നമുക്ക് 2 മിനിറ്റിനകം തുടങ്ങാം. സാറൊന്ന് ജോയിൻ ചെയ്തോട്ടെ.
ദാറ്റ്സ് മൈ Ah, sir, good morning. Okay. I think the mic is muted. Oh, okay, fine. Okay. So, I think we can start now. Now it's 11:10 and almost 60 people have joined already. So, good morning, everyone. So, today we have guests from an altogether different domain, actually. He's a scientist. Might be most of you are familiar with him. Actually, he is very active. He's a well-known environmental activist also, and also Dr. T.V. Sajeev is a senior principal scientist at the Kerala Forest Research Institute.
he has got a research experience for almost 3 decades, and also working in the capacity of scientist for the last 20 years at KFRI. And as I said earlier, he's a very well-known scientist in the area of alien invasive species. So he has got a research experience in insect population dynamics, biocontrol, and kind of managing alien invasive species and the survey risk assessment, spread of ecology and development management protocols for alien invasive plants in Kerala. So currently he coordinates a tree health helpline desk in KFRI for the benefit of forestry farmers in the state. Also, he has a lot of patents and number of publications, around 65 publications, of which 58 in national and international journals. And there are a lot of chapters included in books published by DC Books and Kerala Biodiversity Board, etc. So today we'll be talking about the kind of sharing between art and science. The title is really interesting: Twins Separated at Birth on Arts and Sciences. We have a lot of knowledge about Darwin in the beginning of even from prehistoric art to the Renaissance. You know, we can see kind of intermingling between art and science. Anyway, and especially, since his domain is invasive species, I think, there will be some kind of discussion regarding, the kind of invasive aspects in art also, I expect so. Anyway, I think this will be a very eye-opening session, since it deals with the kind of, relationship between art and science. I invite Dr. T.V. Sajeev to deliver the lecture, and I invite all of you to participate wholeheartedly and to ask raise questions by the end of the session. We are live streaming this session in YouTube also. Those who can ask questions in YouTube, they can put their comments in the comment box that we can bring here in the interactive session. Anyway, welcome everyone. I wholeheartedly welcome Dr. T.V. Sajeev to deliver the lecture. Thank you. Thank you, sir. I think I am audible. Can you hear me? Yeah. Okay. Yes, sir. Okay. So I think based on the introduction by Mr. Manoj, I think the medium of this particular talk is going to be English, right? Not particularly. I thought few of them from outside. Otherwise, most of them are Malayalis, actually. What I would feel is that if there is at least one person who doesn't understand Malayalam, I should stick on to English. To be democratic. Yes, yes. Yeah. So let me share my screen now. Hope the slides are visible. Can you please check, sir? Yes, yes. Yes, yes. Yes, yes. Thank you. So, an immense thanks to the Government College of Fine Arts and the authorities of the college for inviting me to talk to you. This, I think,
I take this as a big privilege, talking to people whom I don't know and people who are into a field which I am not really familiar with. What happened was that when I got a call from Manoj, there was an email, and I immediately agreed to giving this lecture. But immediately after that, he asked for a title. I was very busy at that point of time, and but then when we are busy, you also become very creative. So I immediately typed a title and sent to him, and he gave a very appreciative response, and the title was fixed. Now, it was only later that I realized the danger of this particular title, because I had extremely bad experiences of speaking about Christ to Christians, about Marx to Marxists, about Buddha to Buddhists, and that's such a dangerous thing to do. People doesn't like that. They would have fixed the figures or the concepts in their own manner, and an outside intrusion will be looked upon very seriously. So that's a big danger over here. So basically what I'm trying to do is to stick mostly towards sciences and explore a bit of common overlaps across arts and sciences. As was introduced, I'm working at Thrissur at a place called Pichi at an institution called the Kerala Forest Research Institute. I'm basically an entomologist, a person who study insects in the forest, which includes the butterflies, moths, the dragonflies, the bugs, the beetles. All those things are my area of research. Now, to start off, we define science basically as a knowledge system. It is a system in which you create knowledge, you document it, and you make it available to the general public in such a way that there's a scientific sensibility which is prevalent, which is gradually increasing in the community. That's a belief. So science is basically a knowledge system, which also means that there are other knowledge systems also. If you compare modern science with many other knowledge systems, the most popular ones in Kerala are other knowledge systems other than science. The most popular one is what is called as a homeopathy. Homeopathy is a medical practice which is not agreed upon by modern science because of many reasons. Even with the best scientific equipments, we were not able to identify any medicinal molecule in the homeopathic drugs. It is just the medium. So the modern science doesn't understand how homeopathy works. Similarly is the case with Ayurveda also, another medical system. Modern science is yet to know or at the moment doesn't know how the whole yogas in Ayurveda works. There are many other things, indigenous knowledge systems. Modern science doesn't agree to many of these things. So what I'm trying to say is that while science remains as a knowledge system, there are many other knowledge systems also. And I also want to distinguish at the very start the difference between science and technology. Normally people believe that both are the same, but there's a very big difference between both of them. Science is basically a pursuit to understand the nature around. The driving force of science is the curiosity, the passion to explore nature. It is just that. And science doesn't offer any benefits to mankind. It is just an exploration. Just like a situation when you are painting a picture, if somebody comes and asks you, what is the purpose of painting the picture? You will be in a situation just like a situation in which a scientist will be. The scientists do things not for the benefit of anyone. It is us creative an activity, just like writing a poem, drawing a picture, making a sculpture. It is us creative as a process. While technology is different, technology is something which makes use of the information produced by science and translates into products or services which are useful for mankind. So that's a major difference. And people also normally confuse between scientists and technologists. Like, for example,
the person who wrote the most celebrated equation, which everybody know, E is equal to mc square, written by Albert Einstein. He was a scientist. He was trying to explain the fundamental forces which are in nature and their relationships. But there is, you also know another person called Thomas Alva Edison, a person who had a large number of inventions. In fact, he is the person with the largest number of patents right now. Edison was not a scientist, but he was a technologist. And whenever students went to Edison for getting answers of questions in physics or chemistry, he will just shoo them off and ask them to go to the nearest university or the college and ask the professors there to get the answer. So Edison was not a scientist, but he was a technologist, while Einstein was a scientist. Coming to India, you might have heard of a person called C.V. Raman, who won the first Nobel Prize for the country. He was a scientist. He was the person who was looking around and trying to answer questions in nature. Like, for example, why is the sea blue? Was a very simple question. And people used to believe that the sky is blue and the sky is getting reflected on the sea. And it was Raman who came up and told that it's not that way. There's a totally different phenomenon behind that. It came to be known as the Raman effect. And at that point of time, he just spent rupees 250 to do an experiment, and which won him the biggest prize on the land, the Nobel Prize. Now, so while C.V. Raman is a scientist, you also know about a person called APJ Abdul Kalam. Abdul Kalam was not a scientist, but he was a technologist. He was not trying to explore nature or to answer questions in nature, but he was trying to put together things so that some specific missions can be accomplished. You need to launch a rocket. You put all the pieces together. You have a team of people whom he used to lead to complete the mission, or making a rocket or putting a satellite in the orbit. So these are things which he normally used to do. So he is basically a technologist. So before start, I want to define things this way. Like science is a knowledge system, while there are other knowledge systems also, and there's a significant difference between science and our technology. And there's a very interesting quote from Einstein, who said that the purpose of science is to discover what is going on when we are not looking. There's a very interesting quote. We scientists think of it. And this is one of the cardinal philosophical concerns of we scientists. For example, we used to ask this question: if there's a huge tree in the forest and it falls down, and if there is no human being there, will it create sound? We need to move on. But before moving on, I just want to get an opinion from my participants. Whether it is comfortable for you to hear me speaking in English, or would you like me to convert to Malayalam? English. Pardon? Sir, English is fine. Fine. Okay. Thank you. Thank you. Malayalathil parayo. I'm a student. Okay. So there are two answers. Sir, random. Edukkedukka engane mari cheyan pattuvaanengil maybe. Okay. Fine. I'll try to do that. Maybe the next slide will give you an answer. നമ്മൾ സാധാരണയായിട്ട് സയൻസ് എന്ന് പറയുന്നത് അതിന് മലയാളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ശാസ്ത്രം എന്നുള്ള വാക്കാണ്. അങ്ങനെയല്ല ഈ പ്രസന്റേഷനിൽ ഉപയോഗിക്കുന്നത്. ശാസ്ത്രം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം സയൻസ് എന്നല്ല, മറിച്ച് ശാസിക്കപ്പെട്ടത് എന്നാണ്. ശാസിക്കപ്പെട്ടതെന്ന് വെച്ചാൽ ആരാണ് ശാസിക്കുക? ശാസിക്കുന്നത് ഗുരുവാണ്. ഗുരു പറയുന്നത് എന്തോ അതാണ് ശാസ്ത്രം എന്നാണ് ഭാരതീയമായിട്ടുള്ള ശാസ്ത്രത്തിൻ്റെ അർത്ഥം. നമ്മുടെ ഈ പ്രസന്റേഷനിലും പുറത്തും ശാസ്ത്രം എന്ന സയൻസ് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതേ അല്ല. സയൻസ് എന്നുള്ളത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഡൊമെയിനിലാണ് നിൽക്കുന്നത്. സയൻസ് എന്നുള്ളത് ഇറ്റ്സ് ഒരു പ്രോസസ് ഓഫ് എൻക്വയറി എന്നുള്ള നിലയ്ക്ക്, വളരെ എംപിരിക്കൽ ആയിട്ടുള്ള അന്വേഷണങ്ങൾ എന്നുള്ള നിലയ്ക്ക്,
നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു എന്റർപ്രൈസ് എന്നുള്ള നിലയ്ക്കുള്ള ഒരു ആക്ടിവിറ്റിനെയാണ് സയൻസ് എന്ന് പറയുന്നത്. ശാസ്ത്രം എന്ന് നമ്മൾ അതിനെ തർജ്ജമ ചെയ്യാറുണ്ടെങ്കിൽ പോലും അത് ശരിയായിട്ടുള്ള ഒരു തർജ്ജമയല്ല. ശാസ്ത്രിക്കപ്പെട്ട ഒന്നല്ല സയൻസ്, പക്ഷെ ശാസ്ത്രം അതാണ്. അതുകൊണ്ട് തന്നെ സയൻസ് ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള എല്ലാവർക്കും ചോദ്യം ചോദിക്കാൻ പറ്റുന്ന അധികാര രൂപങ്ങളില്ലാത്ത ഗുരു ശിഷ്യ ബന്ധങ്ങളില്ലാത്ത ആർക്കും ചോദ്യം ചെയ്യാവുന്ന ഒരു എന്റർപ്രൈസിനെയാണ് നമ്മൾ സയൻസ് എന്ന് വിളിക്കുന്നത്. ശാസ്ത്രം അങ്ങനെയല്ല, ശാസ്ത്രം ശാസിക്കപ്പെട്ടതാണ്. ഗുരു പറഞ്ഞു എന്തുകൊണ്ട് അത് ശരി എന്ന് പറയുന്നത് ശാസ്ത്രമായിരിക്കും. പക്ഷേ സയൻസ് അങ്ങനെയല്ല, ഗുരു പറഞ്ഞത് കൊണ്ട് നിലനിൽക്കുന്ന ഒന്നല്ല സയൻസ്. അതിന് അതിൻ്റെതായിട്ടുള്ള തെളിവുകൾ ഉണ്ടാവണം, പ്രൂഫ് ഉണ്ടാവണം. അതുകൊണ്ട് സയൻസ് ഇസ് ഡിഫറെന്റ് ഫ്രം ദ വേർഡ് ശാസ്ത്രം. അത് കൂടി പറഞ്ഞിട്ട് ഞാൻ മുന്നോട്ട് നീങ്ങാം എന്ന് കരുതുന്നു. ബേസിക്കലി പീപ്പിൾ ആർ ട്രൈങ് ടു ലുക്ക് അറ്റ് ട്രൂത്ത്, എന്താണ് സത്യം എന്ന് കണ്ടുപിടിക്കുന്ന ഒരു പ്രോസസ്സിനകത്തുള്ള ധാരാളം അന്വേഷണ രൂപങ്ങളിൽ ആണ് ഇത് ചർച്ച തുടങ്ങുന്നത്. സയൻസിനെ പല രീതിയിൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. സയൻസ് ക്യാൻ ബി ഡിഫൈൻഡ് ആസ് എ ടെക്നോളജി ആൻഡ് ഇറ്റ് ക്യാൻ ഓൾസോ ബി ഡിഫൈൻഡ് ആസ് ഇന്റലക്ട്, വിസ്ഡം എന്നുള്ള നിലയ്ക്ക്, ബുദ്ധി എന്നുള്ള നിലയ്ക്ക്, സാങ്കേതിക വിദ്യ എന്നുള്ള നിലയ്ക്കും അതല്ലെങ്കിൽ അറിവ് എന്നുള്ള നിലയ്ക്ക്. ഈ രണ്ടും ആർട്ടുമായിട്ട് ചേരുമ്പോൾ രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ് സംഭവിക്കുക. ഒന്ന്, ടെക്നോളജിയും ആർട്ടും ചേരുന്ന സമയത്ത് നമുക്ക് ലഭിക്കുക വളരെ പ്രായോഗികമായിട്ടുള്ള ജ്ഞാന രൂപങ്ങളാണ്. അതേസമയം ഒരു ഇന്റലക്ട് എന്നുള്ള നിലയ്ക്ക്, അറിവിന്റെ ഒരു സഞ്ചയം എന്നുള്ള നിലയ്ക്ക്, അത് കലയുമായി ചേരുന്ന സമയത്ത് അതിന് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ജ്ഞാന രൂപങ്ങളാണ് അതിൽ നിന്ന് ഉത്പാദിപ്പിക്കപ്പെടുന്നുണ്ടാവുക. ഇതിനു മുന്നേ ഒരു പക്ഷേ ആർട്ട് ഹിസ്റ്ററി ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാം, ഇതിനു മുന്നേ ആളുകൾ വളരെ പ്രസിദ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സയൻസ് വിത്തൗട്ട് ആർട്ട് ഈസ് നത്തിങ്. അതുപോലെ തന്നെ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്, ആർട്ട് വിത്തൗട്ട് സയൻസ് ഈസ് നത്തിങ്. ഇത് രണ്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോമ്പിനേഷൻസ് ആണ്. അത് വളരെ ഡയലക്റ്റിക്കൽ ആയിട്ടുള്ള ഒരു ബന്ധവുമാണ്. അത്തരത്തിലുള്ള ഒരു വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ബന്ധം ശാസ്ത്രവും കലയും തമ്മിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഏറ്റവും ആദ്യം ഒരുപക്ഷെ ശാസ്ത്രവും കലയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ആദ്യകാല ചിന്തകളിൽ ഏറ്റവും ആദ്യം ഏറ്റവും സവിശേഷമായ പഠനം ആവശ്യമായി വന്നത് പേഴ്സ്പെക്ടിവിസം എന്ന ഒരു പേഴ്സ്പെക്ടീവിനെ ഫിക്സ് ചെയ്യുന്ന പ്രോസസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, കാഴ്ചയുമായി ബന്ധപ്പെട്ടിട്ടാണ്, അല്ലെങ്കിൽ ഒപ്റ്റിക്സ് എന്ന് പറയുന്ന ശാസ്ത്രശാഖയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഒരു വസ്തുവിൽ പ്രകാശം വന്ന് വീഴുന്നത് എങ്ങനെയാണ്, അതിൽ നിന്ന് പ്രതിഫലിക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെ പ്രതിഫലിക്കുന്ന വെളിച്ചം നമ്മുടെ കണ്ണിൽ തട്ടുന്ന സമയത്ത് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്, ആ വസ്തുവിനെ നമുക്ക് ആവിഷ്കരിക്കണമെന്നുണ്ടെങ്കിൽ ഏത് പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നമുക്കത് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഈ തരത്തിലുള്ള കാഴ്ചകൾ കൃത്യമായി രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രത്തിന്റെ പഠനം, പ്രത്യേകിച്ച് ഒപ്റ്റിക്സ് എന്ന് പറയുന്ന ശാസ്ത്രശാഖയിലെ അറിവ് പ്രധാനമാണ് എന്നൊരു തിരിച്ചറിവുണ്ടായിരുന്നു. പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള കാഴ്ചകൾ, പെർസ്പെക്റ്റീവ് ആൻഡ് നാച്ചുറാലിസം എന്ന് പറയുന്ന നമ്മൾ ഫിസിയോളജിക്കൽ പെർസെപ്ഷൻ, നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു വസ്തു, അതിനെ നമ്മൾ മറ്റൊരു വസ്തുവായിട്ട് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു വസ്തുവായിട്ട് മാറുകയാണ്, ഒരു പിക്ചർ റെപ്രസെന്റേഷനിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് അത് ചെയ്യുക? ആദ്യകാലത്തൊക്കെ ധാരാളം മെത്തേഡ്സ് അതിന് വേണ്ടിയിട്ടുണ്ടാവുന്നു. ഒരു പെർസ്പെക്റ്റീവ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു സ്ഥലത്ത് നിൽക്കുകയും മുന്നോട്ട് നോക്കി മുന്നോട്ട് കാണുന്ന കാഴ്ചയിലുള്ള ഓരോ പോയിന്റിനെയും നമ്മുടെ ക്യാൻവാസിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് എങ്ങനെയാണ് അത് കൊണ്ടുവരിക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ശാസ്ത്രീയമായ പഠനങ്ങൾ വളരെ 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 മുന്നേ തന്നെ തുടങ്ങുന്നുണ്ട്. ആ തരത്തിലുള്ള ഒരു വഴിയെ മുന്നോട്ട് പോയിട്ടുള്ള ശാസ്ത്രവും കലയും തമ്മിലുള്ള ബന്ധത്തെ ഞാൻ കൈയൊഴിയുകയാണ്, ഞാൻ അത് വിട്ടുകളയാണ്. അത് കാരണം അത് പുസ്തകങ്ങളിലൊക്കെ തന്നെ ഉണ്ട്, അത് വായിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവിടെ ജോസഫ് ബോയ്സിന്റെ ഒരു കോട്ടാണുള്ളത്. എന്താണ് ഇതിന്റെ പേർപ്പസ് എന്നുള്ളത്? അതൊക്കെ കലയുടെ ധർമ്മം എന്ന് പറയുന്നത് മനുഷ്യരെ സ്വതന്ത്രമാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം കല എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന്റെ ശാസ്ത്രമാണ്. ജോസഫ് ബോയ്സ് നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ ഒരു ഗംഭീര കക്ഷിയാണ്. ഒരുപക്ഷെ ഈ പ്രസന്റേഷനിൽ അദ്ദേഹം ഒന്നോ രണ്ടോ പ്രാവശ്യം ഇനിയും വീണ്ടും പ്രത്യക്ഷപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് വളരെ പ്രധാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്
ഫ്രീ എന്നുള്ള വാക്കാണ്, ഫ്രീഡം എന്നുള്ള വാക്കാണ്, സ്വാതന്ത്ര്യം എന്നുള്ള വാക്കാണ്. സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു നീക്കം എന്നുള്ള നിലയ്ക്ക് കലയെ കാണാൻ പറ്റുക. കൂടുതൽ അറിവ് നേടുന്നതോടുകൂടി കൂടുതൽ സ്വതന്ത്രമാവുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക ശാസ്ത്രത്തെ പിൻപറ്റിക്കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ. നമ്മൾ ഇന്നത്തെ ഈ ഒരു പ്രസന്റേഷനിൽ കലയുടെ ധാരാളം ധർമ്മങ്ങളെ ഉണ്ടെങ്കിൽ പോലും, ശാസ്ത്രത്തിന് അല്ലെങ്കിൽ സയൻസിന് ധാരാളം ധർമ്മങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഈ ഒരു കാഴ്ചയിലൂടെയാണ് അതിന് രണ്ടിനെയും സമീപിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവുക. നേരത്തെ മനോജ് സാർ പറഞ്ഞു തുടങ്ങിയ സമയത്ത് തന്നെ സൂചിപ്പിച്ചൊരു പേരാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ലിയോണാർഡോ ഡാവിഞ്ചി. ഇപ്പോഴും ഒരുപക്ഷെ ആരെപ്പോഴും വേണമെങ്കിലും ഫൈൻ ആർട്സിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ശാസ്ത്രത്തെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് നിർബന്ധമായും പറഞ്ഞു പോകുന്ന പേരുകളാണിത്. ഡാവിഞ്ചി വളരെ ഡിഫറെന്റ് ഡൊമൈൻസിൽ ഒരേ സമയം ഓപ്പറേറ്റ് ചെയ്തൊരു പക്ഷേ ആണെന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം ഒരുപക്ഷെ മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള അനാറ്റമിക്കൽ ഡ്രോയിങ്സ് ആദ്യം വരയ്ക്കുന്നത് അദ്ദേഹമാണ്. മസ്കുലേച്ചറിനെ കുറിച്ചിട്ട്, സ്കള്ളിനെ കുറിച്ചിട്ട്, നട്ടെല്ലിനെ കുറിച്ച്, നട്ടെല്ലിന്റെ ഒക്കെ വളരെ പ്രിസിഷൻ ഡ്രോയിങ്സ്, ബാക്ക് ബോണിന്റെ ഓരോ കശേരികളുടെയും വളരെ കൃത്യമായിട്ടുള്ള മെഷർമെന്റ്സ് എടുത്തിട്ട് വരയ്ക്കുന്ന രീതി. അദ്ദേഹം ഏകദേശം അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള ഒരു ഒരു ഡോക്ടറുമായി ചേർന്നിട്ട് ഏകദേശം 30 ശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യും. ആ പോസ്റ്റ്മോർട്ടം പ്രോസസ്സിനകത്ത് അദ്ദേഹം മെഷർ ചെയ്യുന്നുണ്ട്. അത് മെഷർ ചെയ്തതിന് ശേഷം അദ്ദേഹം വരച്ച പടങ്ങളാണ് ആദ്യമായിട്ട് അതിനെ കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള അറിവുകൾ തരുന്നത്. ഹൃദയത്തിന്റെ ആദ്യത്തെ പടം, അതുപോലെ ശ്വാസകോശത്തിന്റെ ആദ്യത്തെ പടം, ഗർഭപാത്രത്തിന്റെ ആദ്യത്തെ പടം, ഇതെല്ലാം വരയ്ക്കുന്നത് ഡാവിഞ്ചിയാണ്. ഈ മസ്കുലേച്ചറിനെ കുറിച്ചിട്ടുള്ള വളരെ കൃത്യമായ പഠനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്ന സമയത്ത്, ഇത് നമുക്ക് പിന്നീട് ശില്പത്തിലേക്കും ചിത്രകലയിലേക്കൊക്കെ വ്യാപിക്കുന്നതായിട്ട് കാണാം. ശില്പങ്ങൾ എങ്ങനെയാണ് മൂവ്മെന്റിനെ ക്യാപ്ചർ ചെയ്യുന്നത്, എങ്ങനെയാണ് ചലനത്തെ ഒരു ശില്പം ക്യാപ്ചർ ചെയ്യുന്ന രീതി, എങ്ങനെയാണ് ഒരു മനുഷ്യനെ നിൽക്കുന്ന ഒരു ശില്പം ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആ മനുഷ്യനെ ഒരു ഇത്തിരി ചരിയുന്ന സമയത്ത് ആ ശരീരത്തിലെ മസിലുകളെല്ലാം പേശികളെല്ലാം ഏതൊക്കെ തരത്തിലാണ് മാറുന്നത്, ആ മാറുന്നതിനെ ആവിഷ്കരിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ശില്പത്തിലേക്ക് ചലനത്തെ കൊണ്ടുവരാൻ പറ്റുക, അതിന്റെ ഏറ്റവും ഗംഭീരമായ പരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് നല്ല പരിചയമുള്ള ചിത്രമാണത്, വിട്രുവേ മാൻ എന്നുള്ള നിലയ്ക്ക്. സത്യത്തിൽ ഈ ചിത്രം വരയ്ക്കാൻ ഇതിന് മുന്നേ ശ്രമിച്ചിരുന്നു. പക്ഷേ ഡാവിഞ്ചി ചെയ്ത വലിയൊരു ഡിഫറൻസ്, ഡാവിഞ്ചിയുടെ വരയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത്, ഒരു മനുഷ്യ ശരീരത്തെ ഒരു സർക്കിളിന്റെ ഉള്ളിലും ഒരു ഒരു സ്ക്വയറിന്റെ ഉള്ളിലേക്കും ഒതുക്കുന്ന സമയത്ത്, അതിനു മുന്നേയുള്ള ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഡാവിഞ്ചി ചെയ്തത് ഇതിന്റെ രണ്ടിന്റെയും സെൻട്രൽ പോയിന്റ് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സർക്കിളിന്റെ സെൻട്രൽ പോയിന്റിൽ തന്നെയല്ല സ്ക്വയറിന്റെ സെൻട്രൽ പോയിന്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്, അത് താഴേക്ക് മാറ്റിക്കൊണ്ട് അദ്ദേഹം അതിനെ ഫിക്സ് ചെയ്യുകയാണ്. വിട്രുവേൻ മാൻ്റെ ചിത്രം പിന്നീട് ധാരാളം തരത്തിലുള്ള മെഷർമെന്റ്സിലേക്ക് പോയിട്ടുണ്ട്. അനാറ്റമിക്കലായിട്ടുള്ള ധാരാളം കണക്കുകൾ ഈ ചിത്രത്തിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ തമ്മിലുള്ള റേഷ്യോ എന്താണ്, ശരീരത്തിന്റെ മൊത്തം നീളവും ശരീരത്തിന്റെ മുഖത്തിന്റെ നീളവും തമ്മിലുള്ള ബന്ധം എന്താണ്, കൈയുടെ നീളവും മൊത്തം ഉയരവും തമ്മിലുള്ള ബന്ധം എന്താണ്, മുഖത്തിന്റെ തന്നെ കണ്ണുവരെയുള്ള മുകളിൽ നിന്ന് നെറ്റിയുടെ നീളം, മൂക്കിന്റെ ദൂരം, അതുപോലെ ഓരോ ഭാഗത്തിന്റെയും ഡൈമെൻഷൻസ് എങ്ങനെയാണ് മൊത്തം ശരീരഭാഗത്തിന്റെ അളവുകളുമായിട്ട് ബന്ധപ്പെടുക എന്നുള്ള നിലക്കുള്ള വളരെ സവിശേഷമായ പഠനങ്ങൾ അദ്ദേഹം നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നോട്ട്ബുക്കുകൾ വളരെ പ്രസിദ്ധമാണ്. രാവിലെ എഴുന്നേറ്റാൽ അന്ന് എന്ത് ചെയ്യണം എന്നുള്ള എഴുതി വെച്ചിട്ടുള്ള നോട്ട്സ് ഒക്കെ നമുക്കിപ്പോ ഒന്ന് വായിക്കാൻ കിട്ടും. ഗംഭീരാണത്. ഉദാഹരണത്തിന് ഒരു ദിവസത്തെ ജോലി ഇതാണ്, രാവിലെ എഴുന്നേറ്റാല് പ്രാവ് എങ്ങനെയാണ് പറക്കുന്നത് എന്ന് പഠിക്കുക. അപ്പോ അവിടെ പോവാണ്, അവിടെ പോയിട്ട് നോട്ട്ബുക്കായിട്ട് പോയിരുന്നിട്ട് പ്രാവുകളുള്ള കൂട്ടത്തിൽ പോയിരുന്നിട്ട് പ്രാവ് എങ്ങനെയാണ്, പ്രാവ് പറക്കാൻ തുടങ്ങുന്ന സമയത്ത് അതിന്റെ ശരീരത്തിലെ ആദ്യ ചലനം എവിടെയാണ്, ശരീരത്തിന്റെ ഏത് ഭാഗത്താണ്, അതിനുശേഷമുള്ള ചലനം എങ്ങനെയാണ്, ചിറക് വിടർത്തുന്ന രീതി എങ്ങനെയാണ്, ചിറക് പൂർണ്ണമായും വിടർത്തുന്ന ഒരവസ്ഥയിലെ സമയത്ത് കാലിന് എന്താണ് സംഭവിക്കുക, ഇങ്ങനെ വളരെ സൂക്ഷ്മമായി പ്രാവ് പറക്കാൻ തുടങ്ങുന്നതിനെ പരിശോധിക്കുകയും
പറന്നു വരുന്ന പ്രാവ് വന്ന് ഇരിക്കുന്ന സമയത്ത് അതെങ്ങനെയാണ് ലാൻഡ് ചെയ്യുന്നത്, അതിന്റെ പോസ്റ്റർ എന്താണ്, അതിന്റെ ചെറുകുകൾ അപ്പോ എങ്ങനെയാണ് വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്, അതെങ്ങനെയാണ് ചെറുകിനെ മടക്കിയെടുക്കുന്നത്, ഇതെല്ലാം ചിത്രങ്ങളിലൂടെ ആവിഷ്കരിച്ചുകൊണ്ട് പഠിക്കുന്ന രീതി. മറ്റൊരു ദിവസത്തെ നോട്ട്ബുക്ക് നോക്കിയാൽ നമുക്ക് വേറൊരു കാഴ്ച കാണാം. അദ്ദേഹം അന്ന് എഴുതിയിരിക്കുക, ഇന്ന് ഞാൻ പഠിക്കാൻ പോകുന്നത് ഒരു മനുഷ്യൻ കണ്ണ് ചിമ്മുന്ന സമയത്ത് എത്ര മസിലുകൾ അനങ്ങുന്നുണ്ട്, ഒരു മനുഷ്യൻ ചുമയ്ക്കുന്ന സമയത്ത് എത്ര മസിലുകൾ അനങ്ങുന്നുണ്ട്, ഒരു മനുഷ്യൻ ചിരിക്കുന്ന സമയത്ത് എത്ര മസിലുകൾ അനങ്ങുന്നുണ്ട്. ഇത്തരത്തിൽ സൂക്ഷ്മമായിട്ടുള്ള ഒബ്സർവേഷൻസ് ഡാവിഞ്ചിയുടെ നോട്ട്ബുക്കുകളിൽ നമുക്ക് കാണാൻ പറ്റും. എന്നെ സംബന്ധിച്ച് വളരെ പ്രാക്ടിക്കലായിട്ട് ഡാവിഞ്ചിയിൽ നിന്ന് പഠിച്ചൊരു പാഠ ഇതാണ്. ഗവേഷണത്തിനായിട്ട് പുതിയ കുട്ടികൾ ചേരുന്ന സമയത്ത് അവരോട് എങ്ങോട്ട് പോകാനാണ് പറയേണ്ടത്, അവരോട് ലൈബ്രറിയിലേക്കാണോ പോകാൻ പറയേണ്ടത് അതോ കാട്ടിലേക്ക് പോകാനാണോ പറയേണ്ടത്. ഇതുവരെയുള്ള അറിവിന്റെ സഞ്ചയങ്ങളെ ഡാവിഞ്ചിയുടെ രീതി അതായിരുന്നു. ഡാവിഞ്ചി ഒരിക്കലും ഗ്രന്ഥശേഖരങ്ങളിലേക്ക് പോയിട്ടേ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം നേരിട്ട് പോയിട്ട് നോക്കുക ചെയ്യുക, നേരിട്ട് പോയിട്ട് ഒബ്സർവ് ചെയ്യുകയാണ് ചെയ്യുക, നിരീക്ഷിക്കുകയാണ് ചെയ്യുക, അതിനെ കുറിപ്പുകളാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് ചെയ്യുക, അതിനെ പഠിക്കുകയാണ് ചെയ്യുക. അങ്ങനെ നേരിട്ടുള്ള പഠനങ്ങളിലൂടെയാണ് പുതിയ അറിവ് ഉത്പാദിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി തെളിയിച്ച ഒരു മനുഷ്യനായിട്ടാണ് ഡാവിഞ്ചിയെ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇപ്പൊ ഗൂഗിൾ ഒക്കെ വന്ന സമയത്ത് എന്ത് കാര്യത്തെ കുറിച്ച് ചോദിച്ചാലും ഗൂഗിളിൽ തിരഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരങ്ങള് നമ്മൾ നോക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് ആ അറിവ് നമ്മൾ ഉത്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളത് മാത്രമല്ല നമ്മുടെ പഠന വസ്തുവുമായിട്ടുള്ള നമ്മുടെ ബന്ധവും ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഡാമേജ് എനിക്ക് തന്ന പാഠം ഇതാണ്, നേരിട്ട് നോക്കുക, നിരീക്ഷിക്കുക, പഠിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം. ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. ഈ ചിത്രം കേരളത്തില് മലപ്പുറം ജില്ലയില് നിലമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ചാലിയാർ മുക്ക് എന്ന് പറയുന്ന സ്ഥലത്തെ ചിത്രമാണ്. നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന മഹാഗണി മരങ്ങളാണ്, ബ്രിട്ടീഷായിട്ട കാലത്ത് നട്ട മരങ്ങളാണ്. നടുവിൽ കാണുന്ന റോഡിലൂടെ നേരെ പോയി കഴിഞ്ഞാല് ഇത്ത ചാലിയാറിന്റെ തീരത്താണ്. അവിടെ എത്തുമ്പോ സത്യത്തിൽ അത് പുഴയ്ക്ക് ചാലിയാർ എന്നുള്ള പേര് ആയിട്ടില്ല, അപ്പോഴും അതിനെ കരിമ്പുഴ എന്നാണ് വിളിക്കുക. പിന്നീട് കരിമ്പുഴയും ചെറുപുഴയും ഒക്കെ ചേർന്ന് കുറെ കൂടി താഴെ എത്തുമ്പോഴാണ് അത് ചാലിയാറായിട്ട് മാറുക. ഈ സ്ഥലം നിങ്ങൾക്ക് നല്ല, ഈ സ്ഥലം അല്ലെങ്കിൽ പോലും ഈ റോഡ് ചെന്ന് എത്തുന്ന സ്ഥലം നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടാവും. അത് അവിടെ പുഴയ്ക്ക് രണ്ട് ചെറിയ നൂൽപ്പുഴയും കരിമ്പുഴയും കൂടി ചേരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ചാലിയാർ മുക്ക് എന്നുള്ള പേര് വന്നത്. രണ്ട് പുഴകളിൽ ചേരുന്ന ഒരു സ്ഥലമാണ്. നല്ല വീതിയുണ്ട്, രണ്ടും ഒരുമിച്ച് ചേർന്നതിന് ശേഷം മുന്നോട്ട് ഒഴുകുന്ന സ്ഥലത്ത് നല്ല വീതിയുണ്ട്. വേനൽക്കാലത്താകുമ്പോൾ വെള്ളം കുറയും. ശരിക്കും പുഴയുടെ തീരത്ത് ധാരാളം മണലുള്ള ഒരു സ്ഥലമായിട്ട് അത് മാറും. ആ സ്ഥലത്താണ് ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയിൽ ഒരു പുഴ ക്രോസ് ചെയ്തിട്ട് വെള്ള കുതിരയുടെ മുകളിൽ മമ്മൂട്ടിയെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പാട്ട് റെക്കോർഡ് ചെയ്തിട്ടൊരു സീനുണ്ട്. അത് റെക്കോർഡ് ചെയ്ത സ്ഥലം അതാണ്. ഈ ചാലിയാർ മുക്കലിന്റെ പ്രത്യേകത, ഒരിക്കേ ഞാൻ അന്ന് അവിടെ നിലമ്പൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം ഒരു ശില്പി എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അദ്ദേഹം അവിടെ വരാൻ കാരണം നമ്മളൊരു വിശുദ്ധ മരങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ സർപ്പക്കാവുകളെ കുറിച്ചിട്ട് ഒരു സെമിനാർ ഓർഗനൈസ് ചെയ്തിരുന്നു. ആ സെമിനാറിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം വന്നത്. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അദ്ദേഹം വരുന്നതിന് മുന്നേ തന്നെ ആ സെമിനാർ മാറ്റിവെക്കപ്പെട്ടു. പക്ഷേ ഈ മാറ്റിവെച്ച വിവരം അദ്ദേഹത്തെ അറിയിച്ച സമയത്ത് അദ്ദേഹം യാത്രയിലായതുകൊണ്ട് അറിയാനും പറ്റിയിട്ടില്ല. അപ്പൊ അദ്ദേഹം വരികയാണ്, അങ്ങനെ വന്ന് ഓഫീസിലെത്തി. അപ്പോ അദ്ദേഹത്തിന്റെ രൂപം കണ്ടപ്പോ എന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. നമ്മൾ സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കാൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ എന്റെ നമുക്ക് പുറത്തിറങ്ങാം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അവിടുന്ന് ബൈക്ക് എടുത്തിട്ട് നേരെ ചാലിയാമുക്കിൽ വന്നിട്ട് സംസാരിക്കാം. ഈ മരങ്ങൾക്കിടയിലൂടെ യാത്ര ചെയ്ത് വീണ്ടും ഇതിനേക്കാൾ വലിയ മരങ്ങളുള്ള ഒരു പുഴയുടെ തീരത്തുള്ള ഗ്രൂവിന്റെ അവിടെ പോയി നിന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിക്കുകയും ധാരാളം ശില്പങ്ങൾ കാണുകയും ധാരാളം പെർഫോമൻസ് പുള്ളിയെ സ്വന്തമായിട്ട് ശില്പങ്ങൾ നിർമ്മിക്കുകയൊക്കെ ചെയ്ത മനുഷ്യനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ കണ്ട ഏറ്റവും നല്ല ശില്പങ്ങളെ കുറിച്ച്, ഏറ്റവും ഗംഭീരമായ ശില്പങ്ങളെ കുറിച്ച് എന്നോട് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ശില്പങ്ങളെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുകയാണ്. ആദ്യത്തെ കഥ അദ്ദേഹം പറഞ്ഞു, ശില്പികളുടെ കൂടിച്ചേരലിന് എന്താണാവോ പറയാ, എന്തായാലും ആ തരത്തിലുള്ള ഒരു വലിയൊരു ഇവന്റ് നടക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി ചെയ്തിട്ടുള്ള ഒരു ശില്പം. ആ കുട്ടി ചെയ്തത് മണ്ണിൽ ഒരു ക്യൂബിക് മീറ്റർ,
അതായത് നീളം ഒരു മീറ്റർ, വീതി ഒരു മീറ്റർ, താഴ്ച ഒരു മീറ്റർ, അങ്ങനെ ഉള്ള ഒരു സ്പേസിലുള്ള മണ്ണ് മുഴുവൻ എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. വളരെ സൂക്ഷ്മതയോടുകൂടി മണ്ണ് മുഴുവൻ മാറ്റുകയും അതിൻ്റെ ഉള്ളിലുള്ള അതിൻ്റെ അടിയിലൂടെ പോയിരുന്ന വേരുകളെല്ലാം നിലനിർത്തുകയുമാണ് ചെയ്തത്. അതായിരുന്നു ആ സ്കൾപ്ചർ. പിന്നീട് അതൊരു ഫെമിനിസ്റ്റ് സ്കൾപ്ചർ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യപ്പെടുകയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയും ചെയ്ത ആ സ്കൾപ്ചർ കാണുന്ന ആളുകൾക്ക് കൊടുത്തത് വേറൊരു ബോധമാണ്. മണ്ണിന് മുകളിലുള്ള കാഴ്ചകൾ മാത്രം കണ്ട് ശീലിച്ചൊരു മനുഷ്യൻ അത് മണ്ണിന് താഴെ എങ്ങനെയാണ് ഈ വേരുകൾ പടർന്നു പോകുന്നതെന്നും തമ്മില് ഇടപഴകുന്നതെന്നും അതിൻ്റെ സംവിധാനം എന്താണെന്നും മണ്ണിന് തൊട്ട് താഴെ ഗംഭീരമായിട്ടൊരു ജീവിതമുണ്ടെന്നും ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുള്ള ശില്പത്തെ കുറിച്ചാണ് ആദ്യത്തെ കഥ അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത്തെ കഥ അദ്ദേഹം പറഞ്ഞത് മറ്റൊരു ശില്പത്തെ കുറിച്ചിട്ടാണ്. ഇത് വെളിയിലുള്ള ശില്പമല്ല, ഇതൊരു മുറിക്കകത്ത് ഒരു വലിയ ഹാളിനകത്ത് ഓർഗനൈസ് ചെയ്ത ശില്പമായിരുന്നു. അത് പക്ഷേ ആ ശില്പി അന്ന് ആ എക്സിബിഷനായിട്ട് അവിടെ എത്തുന്ന സമയത്ത് അദ്ദേഹം കൈവീശി വരികയും അവിടെ എത്തിയതിനു ശേഷം അദ്ദേഹം അവിടുത്തെ അറവുശാലയിൽ പോവുകയും അവിടുന്ന് ഒരു പശുവിനെ അറക്കാനായിട്ട് വെച്ചിരുന്ന ഒരു പശുവിനെ വാങ്ങിക്കുകയും ആ പശുവിനോട് അവരോട് തന്നെ നടുക്ക് വെച്ചിട്ട് മുറിക്കാൻ പറയുകയും അങ്ങനെ മുറിച്ച ഒരു ഭാഗം ഒരു ഗ്ലാസ് കേജിലാക്കിയിട്ട് ശീതീകരിച്ച് എക്സിബിഷൻ ഹാളിൽ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തതാണ്. ആ ശില്പം അവിടെ വെക്കുന്നതോട് കൂടിയിട്ട് ആ നഗരം മൊത്തം അലമ്പാവുന്നുണ്ട്. പത്രക്കാർ ഗംഭീരമായിട്ട് അതിനെ കുറിച്ചിട്ട് എഴുതി. നാട്ടുകാർ ഭയങ്കര വയലന്റ് ആയി, തല്ലിപ്പൊട്ടിക്കാനായിട്ട് ആളുകൾ വരുന്ന അവസ്ഥയായി. എന്റെ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ ആ പശുവിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു. പശുവിനെയും കുഞ്ഞിനെയും നടുക്ക് വെച്ച് മുറിക്കുന്ന രീതിയിലാണ് ശില്പം സംവിധാനം ചെയ്തിരുന്നത്. ഒരു ജനത മുഴുവൻ തെരുവിലേക്ക് ഇറങ്ങി ആ ശില്പം കാരണം. പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ചെയ്തത്, എന്തൊരു ക്രൂരാണിത്. അപ്പൊ അദ്ദേഹം അവരോട് പറഞ്ഞു, ഇതാണ് നിങ്ങൾ തിന്നുന്നത്. ഇതായിരുന്നു രണ്ടാമത്തെ ശില്പത്തിന്റെ കഥ. മൂന്നാമത്തെ ശില്പത്തിന്റെ കഥ കുറച്ചും കൂടി പ്രായമുള്ള ഒരാളുടെയാണ്. അയാളുടെ പേര് എനിക്ക് അന്ന് മനസ്സിലായില്ല. അദ്ദേഹം അത് പറയുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കഥ എങ്ങനെയായിരുന്നു, അഞ്ചു വർഷം കൂടുമ്പോൾ നടക്കുന്ന എക്സിബിഷനാണ്. പക്ഷെ ഈ മനുഷ്യൻ അവിടെയുള്ള ഒരു ചിത്രകലാധ്യാപക ഒരു കോളേജിന്റെ വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഫസറായിട്ട് അദ്ദേഹം വിരമിച്ചു. അദ്ദേഹം ഓരോ വർക്ക് ചെയ്യുമ്പോഴും അത് വാർത്തകളായിട്ടുണ്ടായിരുന്നു. പക്ഷെ ജീവിതത്തിൽ അദ്ദേഹം പെട്ടെന്ന് ഒരു ദിവസം അയാളുടെ വർക്ക് നിർത്താണ്. ഗംഭീരമായിട്ടുള്ള സ്കൾപ്ചർ ആയിരുന്നു. ആ സ്കൾപ്ചറെ പുള്ള ജോലി നിർത്തി. ഇനി സ്കൾപ്ചേഴ്സ് ഒന്നും ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ച അവസ്ഥ. പക്ഷെ എങ്കിലും അഞ്ചു വർഷം കൂടുമ്പോൾ നടക്കുന്ന ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള രാജ്യാന്തര ശ്രദ്ധ ആകർഷിക്കുന്ന ആ എക്സിബിഷൻ വരുമ്പോഴൊക്കെ അതിന്റെ സംഘാടകർ അദ്ദേഹത്തിന് അതിന്റെ ഇൻവിറ്റേഷൻ അയക്കും. ഇൻവിറ്റേഷനോടൊപ്പം ഫോം ഉണ്ടാവും, ശില്പം ഉണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം അത് കൊടുക്കാറേ ഇല്ല. അദ്ദേഹം ശില്പം ചെയ്യുന്നത് നിർത്തി. പക്ഷെ പിന്നീട് ഒരു പ്രാവശ്യം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ആ ഫോം ഫില്ല് ചെയ്തിട്ട് തിരിച്ചയക്കുകയും ചെയ്തു. അത് തന്നെ വാർത്തയായിരുന്നു, അദ്ദേഹം ഒരു ശില്പം ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തയായിരുന്നു. ആ എല്ലാവരും ഒരു ജനത ഒന്നടങ്കം അദ്ദേഹത്തിന്റെ ശില്പത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അപ്പൊ ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഈ എക്സിബിഷൻ തീരുന്നത് വരെ ആ ശില്പത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും സംഘാടകർക്കായിരിക്കും. അതിനുശേഷം ആ ശില്പത്തെ ശില്പി തിരിച്ചെടുത്തിട്ടില്ലെങ്കിൽ അത് അതിന്റെ ഉത്തരവാദിത്വം സംഘാടകർക്ക് തന്നെയായിരിക്കും. സംഘാടകർ അതിനെ മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ള നിലക്കുള്ള കോൺട്രാക്ട് ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ എക്സിബിഷൻ തുടങ്ങുന്നതിന് മുന്നേ സംഘാടകർ കാണുന്നത് ഒന്നിനു പുറകെ ഒന്നായിട്ട് ലോറികൾ വരുന്നതാണ്. ആ ലോറികളിൽ മുഴുവൻ കൂടയിലാക്കിയിട്ടുള്ള ഓക്ക് മരത്തിന്റെ തൈകളാണ് ഉണ്ടായിരുന്നത്. 7000 ഓക്ക് മരത്തിന്റെ തൈകളാണ് അദ്ദേഹത്തിന്റെ എക്സിബിഷൻ എന്നുള്ള നിലയ്ക്ക്, അദ്ദേഹത്തിന്റെ ശില്പം എന്നുള്ള നിലയ്ക്ക് അങ്ങോട്ടേക്ക് എത്തുന്നു. സംഘാടകരാകപ്പെട്ടു. സംഘാടകർ ഏറ്റവും അടുത്തുള്ള ഹോർട്ടിക്കൾച്ചർ കോളേജിലെയും അഗ്രികൾച്ചർ കോളേജിലെ ആളുകളെ ബന്ധപ്പെട്ടുകൊണ്ട് ഇത് എന്താണ് ചെയ്യുക, ദിവസത്ത് വെറുതെ വെക്കാൻ പറ്റില്ലല്ലോ, ഇത് എവിടെയെങ്കിലും നടണല്ലോ, നടാനായിട്ട് സ്ഥലം വേണമല്ലോ, ഒരു നഗരം മുഴുവൻ 7000 ഓക്ക് തൈകൾ നടാനായിട്ടുള്ള സ്ഥലത്തിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടങ്ങുകയാണ്. 7000 ഓക്ക് മരങ്ങൾ അവിടെ നടുകയാണ്. ആ ശില്പിയുടെ അവസാനത്തെ ഓക്ക് എന്നുള്ള നിലയ്ക്ക് എത്രയോ വർഷം കഴിയുമ്പോൾ പൂർത്തിയാവാൻ പോകുന്ന ഒരു ശില്പമായിട്ട് അദ്ദേഹത്തിന്റെ അവസാനത്തെ ശില്പം മാറുന്നു എന്നുള്ളതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞ അവസാനത്തെ കഥ.
മരത്തെ കുറിച്ചിട്ട് ശാസ്ത്രത്തിന്റെ പക്ഷത്തുനിന്ന് ഒത്തിരി പറയാനുണ്ട്. ഒരു പക്ഷേ ഭൂമിയുടെ ചൂട് കൂടി വരുന്ന സമയത്ത് ആ ചൂട് പിടിച്ചെടുക്കുന്ന, എടുക്കാൻ പറ്റുന്ന, അന്തരീക്ഷത്തിലേക്ക് പോയിട്ടുള്ള കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുക്കാൻ പറ്റുന്ന ഏക സംവിധാനം ആയിട്ട് നമുക്ക് അറിയുന്നത് മരങ്ങളാണ്. ആ മരങ്ങൾ നിറയെ ഉണ്ടാവേണ്ട ആവശ്യമുണ്ടെന്നും മരങ്ങൾ മുറിഞ്ഞു പോകുന്ന സമയങ്ങളിലൊക്കെ തന്നെ അത് അപകടമാണെന്നും ധാരാളമായിട്ട് പച്ചപ്പ് ചുറ്റും ഉണ്ടാവണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിട്ട് ശാസ്ത്രത്തിന്റെ പക്ഷത്തു നിന്ന് വളരെ ലളിതമായി തന്നെ വിശദീകരിക്കാൻ പറ്റുന്ന ഒരു വർക്കായിരുന്നു അത്. ഇങ്ങനെയുള്ള പല കഥകൾ അദ്ദേഹം പറഞ്ഞ് രാത്രി ഏറെ വൈകിട്ടും ചന്ദ്രൻ ഉദിച്ചതിനു ശേഷവും മഹാഗണി ഇലകൾക്കിടയിലൂടെ നിലാവ് വന്ന് വീണിട്ട് നിലത്ത് ചെറിയ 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 വട്ടങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയം വരെ അവിടെ നിന്നതിന് ശേഷമാണ് അന്ന് മടങ്ങിയത്. അദ്ദേഹം പിറ്റേ ദിവസം പോയതിന് ശേഷം പിന്നെ തിരിച്ചു വരുന്നത് രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് ശേഷമാണ്. അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം രണ്ടു മൂന്ന് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. അപ്പം ഒത്തിരി സന്തോഷത്തോടുകൂടി കുറെ നാളിന് ശേഷം കണ്ട സൗഹൃദം പങ്കുവച്ചതിന് ശേഷം പഴയ ചോദ്യം ഞാൻ വീണ്ടും ചോദിച്ചു, പറയൂ ശില്പങ്ങളെ കുറിച്ചിട്ട് പറയൂ. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം എന്നെ സജീവ എന്നാണ് വിളിക്കുക. അപ്പൊ അദ്ദേഹം പറഞ്ഞു, സജീവ, ശില്പങ്ങൾ കേൾക്കാനുള്ളതല്ല, അത് കാണാനുള്ളതാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദാരിദ്ര്യം കൊണ്ടാണ് ലോകം മുഴുവൻ നടന്ന് ഏറ്റവും നല്ല ശില്പങ്ങൾ കാണാൻ കൊതിയില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ആവാത്തതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് കണ്ട നിങ്ങൾ അത് പറയും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല, ഞങ്ങൾ ശില്പം ചെയ്യുന്നത് അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല, അത് മനുഷ്യർ കാണാൻ വേണ്ടിയിട്ടാണ്. അത് പിന്നെ അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിച്ചതേയില്ല. അങ്ങനെ ധാരാളം കഥകൾ പറയപ്പെടാതായിട്ട് ശില്പങ്ങളെ കുറിച്ചിട്ട് കയ്യിൽ സൂക്ഷിച്ചുകൊണ്ട് അദ്ദേഹം മടങ്ങുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അറിയുന്നത് അദ്ദേഹം പറഞ്ഞ അവസാനത്തെ കഥ ജോസഫ് ബോയസിന്റെ ശില്പത്തെ കുറിച്ചിട്ടായിരുന്നു. 7000 ഓക്സ് എന്നുള്ള 7000 ഓക്സ് എന്ന് പറയുന്ന ആ ചിത്രമാണ് ഡോക്യുമെന്റ് 7 ഡോക്യുമെന്റ് എന്ന് പറയുന്ന പ്രദർശനത്തില് ലേക്കാണ് അത് എത്തിയത്. അത് മരങ്ങൾ മാത്രമായിരുന്നില്ല, ഓരോ മരത്തിനോടൊപ്പം ഓരോ പാറയും ഓരോ പാറക്കല്ലും ഒരു അതിനോടൊപ്പം വച്ചിരുന്നു. പ്രകൃതിയിലെ ഒരു വസ്തുവായിട്ടുള്ള മരവും നമ്മളായിട്ട് നിർമ്മിക്കുന്ന ഒരു കുത്തനെ നിർത്താൻ പറ്റുന്ന നമ്മുടെ വേലിക്കല്ല് പോലെയുള്ള കല്ലും ബസാൾട്ട് സ്ട്രോക്ക് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള കല്ലും ഒരുമിച്ച് പോകാൻ പറ്റുമെന്നും പ്രകൃതിയുടെ നിർമ്മാണങ്ങളും മനുഷ്യ നിർമ്മാണങ്ങളും ഒരുമിച്ച് പോകുമെന്നും തെളിയിക്കാനായിട്ട് ആ വർക്ക് തുടങ്ങുന്നതിന് മുന്നേ അദ്ദേഹം ചെയ്തത് ആർട്ട് എക്സിബിഷൻ നടക്കുന്ന ഡോക്യുമെന്റ് 7 നടക്കുന്ന കെട്ടിടത്തിന്റെ മുന്നിൽ 7000 പാറക്കല്ലുകൾ കൊണ്ടുവന്ന് കൂട്ടുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ മരങ്ങൾ നടേണ്ട ഉത്തരവാദിത്വം ഒത്തിരി പേരെ ഏറ്റെടുക്കുന്നുണ്ട്, വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുന്നുണ്ട്, യുവജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്, ധാരാളം ആളുകൾ അത് ഏറ്റെടുക്കുന്നുണ്ട്. ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, ചിലർ പറയും ഇവിടെയൊക്കെ മരങ്ങൾ വെച്ചാൽ അവിടെ കിളികൾ വന്നിരിക്കും, കിളികൾ കാഷ്ടിക്കും, അത് ഞങ്ങളുടെ വണ്ടിയുടെ മുകളിൽ വീഴും എന്നൊക്കെ പറയുന്ന ആളുകൾ മുതൽ അങ്ങനെ അല്ല എന്ന് പറയുന്നവരൊക്കെ തന്നെ ഒരു നഗരം മുഴുവൻ ബോയ്സിന്റെ ശില്പത്തെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുകയാണ്, അതിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുകയാണ്, അതിനെക്കുറിച്ച് ഇടപെടാൻ തുടങ്ങുകയാണ്, അതിനകത്ത് നിലപാടെടുക്കാൻ തുടങ്ങുകയാണ്. ആ ഒരു ശില്പം ജനങ്ങളുടെ മനസ്സിൽ കുടിയേറി കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. ഇങ്ങനെ കൂട്ടിയിട്ടുള്ള ഈ കല്ലുകളെല്ലാം ആ കല്ലുകളിൽ നിന്ന് ഓരോ കല്ല് കുറയുമ്പോഴും നഗരത്തിലെവിടെയോ ഒരു മരം ഉയർന്നു എന്ന് ആൾക്കാരറിയാം. അങ്ങനെ ഈ കല്ലുകളെല്ലാം തീരുന്നതിന് മുന്നേ അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഈ കൂട്ടത്തിൽ കിടക്കുന്ന അവസാനത്തെ മൂന്ന് കല്ലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് മരം നട്ടത് ബോയ്സ് ആയിരുന്നില്ല, പക്ഷെ ബോയ്സിന്റെ മകനായിരുന്നു. അപ്പൊ ഈ കഥയാണ് അന്ന് ശില്പി എന്നോട് പറഞ്ഞത് എന്ന് ഞാൻ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് തിരിച്ചറിയുന്നത്. ശാസ്ത്രത്തിലുണ്ടായ വലിയൊരു മാറ്റം, ആദ്യകാലത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു രസകരമായിട്ടുള്ള മാറ്റം, നമ്മുടെ ചുറ്റുമുള്ള സ്ഥലത്തിനെ സ്പേസിനെ നമുക്ക് ഒരു ചില സംഖ്യകൾ വെച്ച് അടയാളപ്പെടുത്താൻ പറ്റും എന്നുള്ള തിരിച്ചറിവായിരുന്നു. ഡെക്കാർട്ടിയുടെ വലിയൊരു കോൺട്രിബ്യൂഷൻ ആയിട്ട് പറയുന്ന കാർട്ടീഷ്യൻ സ്പേസ് എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. നമുക്ക് ഒരു രണ്ട് ആക്സിസ് വരയ്ക്കാം, ഒരു എക്സ് ആക്സിസ് വരയ്ക്കാം, വൈ ആക്സിസ് വരയ്ക്കാം, അതിനുശേഷം അതിനെ കൃത്യമായി 1, 2, 3 എന്ന് അടയാളപ്പെടുത്തിയാൽ എല്ലാ ഒരു വശത്തേക്ക് പോസിറ്റീവായിട്ടും മറ്റേതിലേക്ക് നെഗറ്റീവായിട്ടും മുകളിലേക്ക് പോസിറ്റീവായിട്ടും താഴേക്ക് നെഗറ്റീവായിട്ടും അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഈ സ്പേസിനകത്തുള്ള ഏതൊരു പോയിന്റിനും നമുക്ക് സൂചിപ്പിക്കാനായിട്ട് ഈ ചിത്രം വരയ്ക്കേണ്ട ആവശ്യമില്ല, മറിച്ച് രണ്ട് സംഖ്യകൾ മാത്രം മതിയാവും. ഉദാഹരണത്തിന് 2, 3 എന്ന് എഴുതി കഴിഞ്ഞാൽ അത് ഇവിടെയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇങ്ങനെ
ചുറ്റുമുള്ള സ്പേസിനെ നമുക്ക് കണക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളത് ശാസ്ത്രം സംബന്ധിച്ച് വലിയൊരു കുതിച്ചുചാട്ടത്തിന് കാരണമായിട്ടുള്ള കാര്യമായിരുന്നു. ഇവിടെ മാത്രമല്ല നമുക്ക് പോയിന്റുകൾ മാത്രമല്ല നമുക്കൊരു വൃത്തത്തെ അവൃത്തമാക്കണമെന്നില്ല, മറിച്ച് ആ വൃത്തത്തെ നമുക്ക് ഒരു ഒരു സൂത്രവാക്യമാക്കി മാറ്റാം. യു ക്യാൻ യൂസ് എൻ ഇക്വേഷൻ ടു റെപ്രസെന്റ് എ സർക്കിൾ. സർക്കിൾ വേണമെന്നില്ല, നമുക്കതൊരു ഇക്വേഷൻ മാത്രം മതി. എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഈസ് ഈക്വൽ ടു 4 എന്ന് പറയുന്ന ഇക്വേഷനിൽ എക്സിനും വൈക്കും നമ്പേഴ്സ് മാറ്റി മാറ്റി ഇട്ട് കഴിഞ്ഞാൽ അവസാനം കിട്ടുന്ന റിസൾട്ട് ഒരു പൂർണ്ണ വൃത്തമായിരിക്കും. ഇതാണ് കാർട്ടീഷ്യൻ സ്പേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷനായിട്ട് മാറിയത്. ഇത് ഒരു ത്രീ ഡയമെൻഷൻ സ്പേസിലേക്ക് വരുന്ന സമയത്ത് എക്സ് വൈ ആക്സിസ് മാത്രമല്ല നമ്മളൊരു ഇസഡ് ആക്സിസും, ഒരു എക്സ് ആക്സിസ്, വൈ ആക്സിസ്, മൂന്നാമത് ആക്സിസ് ആയിട്ട് ഇസഡ്, ഇതിനെയാണ് നമ്മൾ ത്രീ ഡയമെൻഷണൽ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. കാർട്ടീഷ്യൻ സ്പേസിന്റെ നേരത്തെ സൂചിപ്പിച്ച പോലെ എക്സും വൈയും മാത്രമല്ല മൂന്ന് അക്കങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ത്രിമാന സ്ഥലത്തെ ഏതൊരു വസ്തുവിനെയും നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് അതിനെ ഒരു സൂത്രവാക്യമായിട്ട് മാറ്റാനും പറ്റും. മുന്നോട്ട് പോകുന്ന സമയത്ത് പരിചയപ്പെടേണ്ട ഒരു ആള് റിച്ചാർഡ് ഫെയ്ൻമാൻ ആണ്. ഫെയ്ൻമാൻ ഫിസിസ്റ്റ് ആയിരുന്നു, ഫിസിക്സ് ആയിരുന്നു അദ്ദേഹത്തിന്റെ വിഷയം. അദ്ദേഹം ചിത്രങ്ങളൊക്കെ വരയ്ക്കൊക്കെ ചെയ്തിരുന്നു ചെറുതായിട്ട്. പക്ഷെ അദ്ദേഹം അറിയപ്പെടുന്നത് അദ്ദേഹം നോബൽ സമ്മാനം നേടിയൊരു മനുഷ്യനായിരുന്നു. ഒരു പക്ഷേ ഒരു ശാസ്ത്രജ്ഞൻ ആദ്യമായിട്ട് സിനിമാ നടന്മാരെയും നടിമാരെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ബിൽ ബോർഡ്സിലൊക്കെ അദ്ദേഹത്തിന്റെ ചിത്രം വലിയ പരസ്യ പലകളിലൊക്കെ ചിത്രമായിട്ട് വന്ന ഒരു ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ഫെയ്ൻമാൻ ആണെന്ന് തന്നെ പറഞ്ഞു വരും. ഭയങ്കര രസമുള്ളൊരു മനുഷ്യനായിരുന്നു, ഭയങ്കര പ്രാക്ടിക്കൽ ജോക്സിന്റെ ഒക്കെ മനുഷ്യനായിരുന്നു. ധാരാളം തമാശകൾ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹം പറഞ്ഞിട്ടുള്ള രസമുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇതായിരുന്നു, പ്ലെന്റി ഓഫ് റൂം അറ്റ് ദ ബോട്ടം, താഴെ ഒത്തിരി സ്ഥലമുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു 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 പ്രഭാഷണത്തിന്റെ ക്യാപ്ഷൻ ആയിരുന്നു, ടൈറ്റിൽ ആയിരുന്നു. There is plenty of room at the bottom. നമുക്ക് അതിലേക്ക് വരാം. പക്ഷെ അതിനു മുന്നേ ഇവിടെ കാണിച്ചിട്ടുള്ളത് ഫെയ്ൻമാൻ ഡയഗ്രാംസ് ആണ്. നമുക്ക് അറിയാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാക്കാനായിട്ട് എങ്ങനെയാണ് ചിത്രകല സഹായിക്കുക എന്നുള്ളത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തൊരു മനുഷ്യനാണത്. സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ്, ആറ്റത്തിന്റെ ഉള്ളിലുള്ള വസ്തുക്കളെ കുറിച്ച്, അവിടെയുള്ള ഇലക്ട്രോണുകളുടെ സഞ്ചാരത്തെ കുറിച്ച്, ആ ഇലക്ട്രോണുകൾ തമ്മിലുള്ള കൂട്ടിമുട്ടുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട്, നേരിട്ട് കാണാൻ പറ്റാത്ത ഈ കാര്യത്തെ സങ്കല്പിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ശാസ്ത്രജ്ഞർ അത് സങ്കല്പിക്കുക, ആ സങ്കല്പിക്കാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ എന്നുള്ളത് ചിത്രമാണ്, ഡയഗ്രാംസ് ആണ് എന്ന് പ്രൂവ് ചെയ്തൊരു മനുഷ്യനാണ്. ഈ തരത്തിലുള്ള ഡയഗ്രാംസിന്റെ ഒക്കെ പേര് ഫെയ്ൻമാൻ ഡയഗ്രാംസ് എന്നാണ്. ഒന്ന് ഗൂഗിൾ ചെയ്താൽ ധാരാളം ഫെയ്ൻമാൻ ഡയഗ്രാംസ് മനസ്സിലാക്കാം. എന്നിട്ട് ഈ ചിത്രങ്ങളിലെ വെച്ചുകൊണ്ടാണ് ആ ഒരു സാങ്കല്പിക ശാസ്ത്ര ലോകത്തെ, ആ സാങ്കല്പിക ലോകത്തെ ശാസ്ത്രജ്ഞന്മാർ നെയ്തെടുത്തത്. ചിത്രം വരയ്ക്കുക, ഒരു ചിത്രത്തിലേക്ക് ആക്കാൻ പറ്റുക എന്ന് അത് മനസ്സിലാക്കേണ്ട ഒരു രീതിയാണ്. ആ തരത്തിൽ ശാസ്ത്രം ധാരാളമായിട്ട് ചിത്രകലയെ ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റൊരു മനുഷ്യൻ ഓഗസ്റ്റ് കെക്യൂൾ ആണ്. കെക്യൂളിന്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, അദ്ദേഹം ഒരു കെമിസ്ട്രി ആയിരുന്നു, മോളിക്കുലർ സ്ട്രക്ചേഴ്സ് ഡിസൈഫർ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. ഇത് ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത് ബെൻസിന്റെ സ്ട്രക്ചറാണ്. ബെൻസിന്റെ ഘടന എങ്ങനെയാണ്, ബെൻസിൻ എന്ന് പറയുന്ന ഒരു വസ്തുവിന്റെ തന്മാത്രയുടെ ഘടന എങ്ങനെയാണ് എന്ന് നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യം, അതിനകത്ത് കാർബൺ മോളിക്യൂൾസ് ഉണ്ട്. കാർബൺ 1, 2, 3, 4, 5 6 അങ്ങനെ 6 കാർബണും 1, 2, 3, 4, 5, 6 ഹൈഡ്രജനും ഉണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷെ അദ്ദേഹം ഇങ്ങനെ വരച്ചു നോക്കിയിട്ടും ഇത് അത് കാണിക്കുന്ന സ്വഭാവം അനുസരിച്ചിട്ടുള്ള ബോണ്ടിങ് കണ്ടെത്താനായിട്ട് പറ്റുന്നില്ല. ഇവിടെ വരെയായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത് കെമിക്കൽ ബോണ്ട്സ് ആണ്. ഇതൊരു സിംഗിൾ ബോണ്ടാണ്, ഇതൊരു ഡബിൾ ബോണ്ടാണ്. അപ്പൊ അങ്ങനെ സിംഗിൾ ബോണ്ട് ഡബിൾ ബോണ്ട് എങ്ങനെ ഓർഗനൈസ് ചെയ്തിട്ടും ലീനിയർ ആയിട്ട് അദ്ദേഹം വരയ്ക്കുന്ന സമയത്ത് ഇത് ശരിയാവുന്നേയില്ല. അതിനുശേഷം അദ്ദേഹം അതിനെ സർക്കുലറായിട്ട് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് ആ ബെൻസിൻ എന്ന് പറയുന്ന മോളിക്യൂൾ എക്സിബിറ്റ് ചെയ്യുന്ന എല്ലാ പ്രോപ്പർട്ടീസും കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ഈ ഒരു ചിത്രം കണ്ടു എന്നാണ് അദ്ദേഹം പറയാ. ഒരു പാമ്പ് അതിന്റെ വാല് തന്നെ തിന്നുന്ന ഒരു ചിത്രം, അതിൽ നിന്നാണ് ഓഗസ്റ്റ് കെക്യൂളിന് ഈ ഒരു ഐഡിയ കിട്ടുന്നതെന്ന് അദ്ദേഹം പറയും. അത് മാത്രമല്ല ധാരാളം സമയത്ത് സ്വപ്നവും ശാസ്ത്രവും തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ധാരാളം നിരീക്ഷണങ്ങൾ ഓഗസ്റ്റ് കെക്യൂൾ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കും ഫൈനാൻസിലെ കുട്ടികൾക്കും അറിയാം എങ്ങനെയാണ്
ക്രിയേറ്റിവിറ്റി എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ മാത്രമല്ല അത് ഉറങ്ങുമ്പോഴും വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രോസസ്സായിട്ട് എങ്ങനെയാണ് ഐഡിയാസ് ഉണ്ടാവുന്നത്, എങ്ങനെയാണ് പുതിയ കോമ്പിനേഷൻസ് കാണാൻ പറ്റുന്നത്, എങ്ങനെയാണ് പുതിയ പെർമ്യൂട്ടേഷൻസും കോമ്പിനേഷൻസും വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്കറിയാം. ശാസ്ത്രവും അതേ രീതിയിൽ തന്നെ ധാരാളം ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്. മറ്റൊരു രസകരമായിട്ടുള്ളൊരു കാര്യം ഇതിലേക്കാണ് പോകുന്നത്, എങ്ങനെയാണ് ശാസ്ത്രവും രൂപവും തമ്മിലുള്ള ബന്ധത്തെ നിർണ്ണയിക്കുന്നത്. മുകളിൽ കാണിച്ചിട്ടുള്ളത് ബ്രിട്ടൻ എന്ന് പറയുന്ന ഒരു രാജ്യം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഹലോ, ഇത് ബോറടിക്കുന്നുണ്ടോ? ഇല്ല സർ, കുഴപ്പമില്ലല്ലോ. ചിത്രത്തില് ഉള്ള ചിത്രത്തെ വിശദീകരിക്കുന്നതിന് മുന്നേ അതിന്റെ പുറകിലുള്ള കഥ പറയാം. ബ്രിട്ടൻ നമുക്ക് അറിയുന്ന പോലെ തന്നെ ഒരു ദ്വീപാണ്, ചുറ്റും കടലാണ്. അപ്പം ബ്രിട്ടന്റെ തീര രേഖ ഷോർ ലൈൻ എന്ന് പറയുന്ന സംവിധാനം എത്ര ദൂരം ഉണ്ട് എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ കേരളത്തിന് ഏകദേശം 630 കിലോമീറ്റർ നീളത്തിലുള്ള തീരം ഉണ്ടെന്ന് നമ്മൾ പറയും. ഇന്ത്യക്ക് മൊത്തത്തിൽ ഏകദേശം 7500 കിലോമീറ്റർ നീളമാണെന്ന് പറയും. അതേപോലെ ബ്രിട്ടന്റെ തീരം എത്രയുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഒരു മനുഷ്യനെ ഏൽപ്പിക്കുകയാണ്. അദ്ദേഹം ആ പണി ഏറ്റെടുത്തു, പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫൈനൽ റിപ്പോർട്ട് വരുന്നില്ല. അപ്പൊ ഒന്ന് രണ്ട് റിമൈൻഡേഴ്സ് അയച്ചു. അദ്ദേഹം പറഞ്ഞു എനിക്ക് കുറച്ചും കൂടി സമയം വേണം, അങ്ങനെ അങ്ങനെ സമയം കൂട്ടിക്കൂട്ടി ചോദിച്ചു. പക്ഷെ അവസാനം അദ്ദേഹം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ശാസ്ത്രത്തിൽ ഒരു പുതിയ ശാഖ ഉണ്ടാവുകയാണ് ചെയ്തത്. ആ ശാസ്ത്രശാഖയുടെ പേര് ഫ്രാക്ടേഴ്സ് എന്നാണ്. സംഭവിച്ചത് ഇതാണ്, ബ്രിട്ടൻ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ തീരത്തെ ഒരു പ്രത്യേക സ്കെയിൽ വെച്ച്, നമ്മൾ സാധാരണ സ്ഥലമൊക്കെ അളക്കുന്ന വലിയ ചങ്ങല വെച്ചിട്ട് അളന്നു കഴിഞ്ഞാൽ ഈ തീരത്തിനൊരു ഒരു ദൂരം കിട്ടും. ഇനി അതിന്റെ പകുതി നീളം മാത്രമുള്ള ചങ്ങല വെച്ച് അളക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേയും കൂടി അതിന്റെ സ്പേസ് ഒക്കുപ്പൈ ചെയ്ത് പോകാൻ പറ്റും. അകത്തേക്കുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ പ്രത്യേകിച്ച് അളക്കാൻ പറ്റും. ഇനിയിപ്പോ കുറച്ചും കൂടി ചെറിയ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് വരേണ്ടത് ചിത്രം ഇതാണ്, ഇത് മൂന്നാമത്തെ ചിത്രമാണ്. വന്നാൽ കൂടുതൽ കൃത്യമായിട്ട് അത് അളക്കാൻ പറ്റും. വേറൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മൾ അളക്കുന്ന വസ്തുവിന്റെ നീളം കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണോ അളക്കുന്ന ആ ഉപകരണത്തിന്റെ നീളം, സ്കെയിലിന്റെ നീളം കുറയുന്നതനുസരിച്ച് നീളം കൂടിക്കൊണ്ടേയിരിക്കും. ഫ്രാക്ടേഴ്സ് എന്ന് പറയുന്നത് അതിന്റെ വിസ്തൃതി ഒന്നായിരിക്കെ തന്നെ ഏരിയക്ക് യാതൊരു മാറ്റവും വരാതെ പെരിമീറ്റർ കൂടിക്കൊണ്ടിരിക്കുന്ന സംവിധാനത്തെ, നമ്മൾ എങ്ങനെ അളക്കുന്നു അതനുസരിച്ചിട്ട് പെരിമീറ്റർ കൂടുന്ന സംവിധാനത്തെയാണ് ഫ്രാക്ടേഴ്സ് എന്ന് പറയുന്നത്. മാൻഡൽബോട്ട് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഇത് ഈ പേപ്പർ പ്രസിദ്ധീകരിക്കുന്നതോട് കൂടിയിട്ട് വലിയ അത്ഭുതമാണ് ഉണ്ടാവുന്നത്, വലിയ വലിയ ഒരു ഓപ്പണിംഗ് ആണ് ഉണ്ടാവുന്നത്. ഒരു പുതിയ ശാസ്ത്രശാഖ തന്നെ തുറക്കാൻ പോയ കാരണം അതിനുശേഷം മനുഷ്യനെ നോക്കുന്ന സ്ഥലത്തൊക്കെ കാണാൻ തുടങ്ങി, ഫ്രാക്ടേഴ്സ് കാണാൻ തുടങ്ങി. എവിടെ നോക്കിയാലും ഫ്രാക്ടേഴ്സ് ആണ്. ആ പന്നൽ ചെടിയില് ഒച്ചിന്റെ തോട് നടുവ മുറിച്ചാല്, ഇടിമിന്നലിനകത്ത്, പച്ചക്കറിയില്, മയിലില്, തീരപ്രദേശത്ത്, തീരവും കടലും ചേരുന്ന പ്രദേശത്ത്, പുഴ ഒഴുകുന്നത് മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത്, ഗുഹകളിലുള്ള സ്റ്റലാക്മൈറ്റ് എന്ന് പറയുന്ന ഐസ് വന്നു ചേർന്ന സ്ഥലങ്ങൾ, എവിടെ നോക്കിക്കഴിഞ്ഞാലും ഏരിയ സെയിം ആയിട്ട് നിൽക്കുകയും പെരിമീറ്റർ വല്ലാതെ വർദ്ധിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ കാണാം. മനുഷ്യന്റെ ശരീരത്തിലെ മനുഷ്യന്റെ ശ്വാസകോശമായാലും തലച്ചോറായാലും അതിന്റെ ഏരിയ സർഫസ് ഏരിയ സെയിം ആക്കി നിർത്തിക്കൊണ്ട് തന്നെ അതിന് പെരിമീറ്ററിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാണാം. നമ്മുടെ ശ്വാസകോശം പോലും നമ്മുടെ നെഞ്ചിനകത്ത് ഒതുക്കി വെക്കാനായിട്ട് അതിനെ പാക്ക് ചെയ്തിട്ടുള്ള ഒരു രീതിയുണ്ട്. നമ്മുടെ തല വീട്ടിക്കുള്ളിൽ തലച്ചോറ് പാക്ക് ചെയ്യാനായിട്ടുള്ള രീതിയുണ്ട്. ഏരിയ ഒന്നായിരിക്കുന്ന സമയത്ത് തന്നെ അതിന്റെ പെരിമീറ്ററിൽ വലിയ മാറ്റം വരുത്തുക. ഇത് ന്യൂറോൺ നെറ്റ്വർക്ക് ആണ് വീണ്ടും ഫ്രാക്ടേഴ്സ് യൂസ് ചെയ്യുന്ന. ഫ്രാക്ചേഴ്സിന്റെ ഒരു പ്രത്യേകത, ഒരു പക്ഷേ കൊമേഴ്ഷ്യൽ ആർട്ടിൽ ഏറ്റവും അധികം ഉപയോഗിച്ചിട്ടുള്ള ഒരു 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 സയന്റിഫിക് ഫോമാണ് ഫ്രാക്ചർ. ഏറ്റവും ആദ്യത്തെ ചിത്രം നോക്കിയാൽ കാണാം. ഈ ഡിസൈൻ ഇത് വളരെ സൃഷ്ടിക്കാനായിട്ട് വളരെ എളുപ്പമാണ്, കാരണം വളരെ സിമ്പിളായിട്ട് ഒരു ഇക്വേഷനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഡിസൈൻ നിർമ്മിക്കാൻ പറ്റും. പല സ്കെയിലില് ആവർത്തിച്ച് വരുന്ന വളരെ എലിമെന്ററി ഡിസൈനാണ്. ഒരു പന്നൽ ചെടിയുടെ ഇല പോലെ ഇതിന്റെ ഏറ്റവും ചെറിയൊരു ഭാഗത്തിന്റെ അതേ സ്ട്രക്ചർ തന്നെയാണ് ഈ മൊത്തം സ്ട്രക്ചറും.
അപ്പോ എങ്ങനെയാണ് ബയോളജിയിൽ ഒരു കുഞ്ഞു വിത്തിനകത്ത് എങ്ങനെയാണ് ഒരു വലിയ മരത്തെ കുറിച്ചിട്ട് ഒരു മരം എങ്ങനെ ആവണം എന്നുള്ള ഇൻഫർമേഷൻ മുഴുവൻ ഒരു കുഞ്ഞു വിത്തിനകത്ത് എങ്ങനെയാണ് സൂക്ഷിച്ചു വെക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാധ്യമാവുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ഉണ്ടാവുകയും അതിനെ പല സ്കെയിലിൽ മാഗ്നിഫൈ ചെയ്യാൻ ചെയ്യുന്ന പ്രോസസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ധാരാളമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കൊമേഴ്ഷ്യൽ ആർട്ടിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ശാസ്ത്രവും പെയിന്റിങ്ങും തമ്മിലുള്ള ബന്ധത്തിൽ നിർബന്ധമായി പറയേണ്ട ഒരു പേരാണ് നോർത്തിന്റെ പേര്. നോർത്ത് ചാൾസ് ഡാർവിന്റെ ഒപ്പം ജീവിച്ചിരുന്ന ആളായിരുന്നു, നന്നായി ചിത്രം വരയ്ക്കുകയായിരുന്നു. പക്ഷെ കൂടുതൽ കാലം ജീവിച്ചത് ശ്രീലങ്കയിലാണ്. അവിടെയുള്ള ചെടികള് ലാൻഡ്സ്കേപ്സ് ഒക്കെ വരയ്ക്കുകയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. അതിനുശേഷം ഡാർവിന്റെ ആവശ്യപ്രകാരം ഓസ്ട്രേലിയയിലേക്ക് മാറുന്നുണ്ട്, അവിടെ പോയിട്ട് ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു വസ്തുവിനെ ശാസ്ത്രീയമായി ശരിയായിട്ടുള്ള രീതിയിൽ വരയ്ക്കാൻ പറ്റുക, അതിന്റെ സയന്റിഫിക് ഇൻഫർമേഷൻ ഒന്നും ചോർന്നു പോവാതെ? ഡാർവിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പഠന മേഖല എങ്ങനെയാണ് വള്ളികൾ ചുരുണ്ടു പോകുന്നത് എന്നുള്ള, ക്ലൈംബേഴ്സ് ഒക്കെ എങ്ങനെയാണ് ട്വൈൻ ചെയ്യുന്നത്, ഒരു വള്ളി മുന്നോട്ട് പോകുന്ന സമയത്ത് വള്ളി ചുരുളുന്നത് എങ്ങോട്ടാണ്, അത് ക്ലോക്ക് വൈസ് ആണോ ആന്റി ക്ലോക്ക് വൈസ് ആണോ, എപ്പോഴാണ് അത് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡാർവിൻ ധാരാളമായിട്ട് പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. മെറിയൻ നോർത്തിന്റെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഡാർവിൻ ധാരാളം പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തിയറി മുന്നോട്ട് വെക്കുന്ന സമയത്ത് ഈ ചിത്രങ്ങളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇവിടെ അഡാപ്റ്റേഷൻ കാണാം. നാച്ചുറൽ സെലക്ഷന്റെ ഏറ്റവും നല്ല എക്സാമ്പിൾ ആയിട്ട് ഡാർവിൻ ഉപയോഗിച്ചത് നോർത്തിന്റെ ഈ പെയിന്റിംഗ് ആയിരുന്നു. അവിടെ ഒരു ചെടിയുണ്ട്, ആ ചെടിയിലേക്ക് തേൻ കുടിക്കുന്ന ഒരു പക്ഷിയെ ഇവിടെ കാണാം. ഈ പക്ഷിയുടെ കൊക്കിന് എത്ര നീളമുണ്ട്, ആ നീളവും ഈ ചെടിയുടെ പൂവിന്റെ തേനിലേക്ക് എത്താനായിട്ടുള്ള ദൂരവും തമ്മിലുള്ള ബന്ധം, ഇവർ രണ്ടുപേരും ഒരുമിച്ച് പരിണമിച്ച് പോകുന്നതാണ് ഡാർവിൻ പറഞ്ഞ പോലെയുള്ള കോ എവല്യൂഷൻ എന്ന് പറയുന്ന പ്രോസസ്. അങ്ങനെ അങ്ങനെ ഒരുമിച്ച് പരിണമിച്ച് പോകുന്ന രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സ്പീഷീസുകൾ കുറച്ച് കഴിയുമ്പോൾ ഇത് പരസ്പരം ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ പലപ്പോഴും പറയുക, ഒരു മരം ഇല്ലാതായി കഴിഞ്ഞാൽ ചില ജീവികൾ ഇല്ലാതാവും, അല്ലെങ്കിൽ ഒരു ജീവി ഇല്ലാതായാല് ഒരു ചില മരങ്ങളിൽ പിന്നെ പ്രത്യുത്പാദനം സാധ്യമാവാതെ വംശനാശത്തിലേക്ക് പോകും എന്നൊക്കെ പറയുന്ന സമയത്ത് ഏറ്റവും കൃത്യമായി അതിനെ ഡോക്യുമെന്റ് ചെയ്യുന്ന പെയിന്റിങ്സ് ആയിരുന്നു നോർത്തിന്റെ പെയിന്റിങ്സ്. ഇത് സാറ എന്ന് പറയുന്ന ഒരു കുട്ടി വരച്ച ആ ചിത്രമാണ്. എന്റെ വിഷയമായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമുള്ള വണ്ടാണ്, ബീച്ചിലാണ്. വളരെ മുന്നേ ഉണ്ടായിരുന്ന ഒരു ഒരു ഡ്രോയിങ്ങിന്റെ മെത്തേഡ് യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. പണ്ട് കാലത്ത് ഞങ്ങൾ ഇൻസെക്ട്സിന്റെ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുക ഈ പിൻ ബോർഡ്സ് ആണ്. പിൻ ബോർഡ്സ് എന്ന് പറഞ്ഞാല് ബോർഡിന്റെ മുകളിൽ ചെറിയ ചെറിയ ഇങ്ങനെ മുട്ടുകൾ ഉണ്ടാവും. അങ്ങനെ പല ഡെൻസിറ്റി ഉള്ള മുട്ടുകളുള്ള പലകകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ഈ ഷെയ്ഡിങ് നടത്താനായിട്ട് യൂസ് ചെയ്യുന്ന വെച്ചാൽ അതാത് സ്ഥലത്തിൽ വെച്ചിട്ട് അവിടെ മുകളിൽ പെൻസിൽ വെച്ച് വരച്ചു കഴിഞ്ഞാൽ കുത്തുകളായിട്ട് അത് മാറും. ആ ഒരു ടെക്നിക്കാണ്, ലിത്തോഗ്രഫിന്റെയൊക്കെ ഒരു ടെക്നിക്കാണ് നമ്മൾ യൂസ് ചെയ്തിരുന്നത്, അത് കുത്തുകളുടെ. ഇത് പക്ഷെ സാറ് വരച്ചത് അങ്ങനെയല്ല, ഇത് കൈകൊണ്ട് കുത്തിട്ടിട്ടാണ്. സാറ് ഈ പടം അയച്ചു തരുമ്പോൾ അതിനോട് പൊത്തി വരയ്ക്കുക എന്നുള്ളത് വളരെ ചാനാത്മകമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു മെഡിറ്റേറ്റീവ് പ്രോസസ്സാണ്. ആ പ്രോസസ്സിനകത്ത് അത് ചെയ്യുന്ന ഒരാളുടെ മനസ്സിലൂടെ പോകുന്ന ധാരാളം കാര്യങ്ങൾ, അതാണ് ക്രിയേറ്റിവിറ്റിയുടെ ഏറ്റവും വലിയ ലാഭം. ഒരു ആർട്ടിസ്റ്റ് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു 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 റിവാർഡ് അതാണ്. ആ വർക്കിന്റെ പ്രോസസ്സിലൂടെ പോകുന്ന സമയത്ത് കിട്ടുന്ന ഒരു അനുഭവം, ആ അനുഭവം ഏറ്റവും നന്നായി ആവിഷ്കരിക്കുന്ന ഒരു ചിത്രമാണിത്. എന്നെ സംബന്ധിച്ചിട്ട് ഇത് വളരെ കൃത്യമായിട്ടുള്ള കാട്ടിലുള്ള ഒരു ഷഡ്പദവും ഒരു ബീച്ചിലും ഒരു മരവും തമ്മിലുള്ള ബന്ധത്തെ ഏറ്റവും കൃത്യമായി ആവിഷ്കരിക്കുന്ന ഒരു ചിത്രം എന്നുള്ള നിലക്കാണ് എനിക്ക് ഈ ചിത്രം ഏറ്റവും പ്രധാനമായിട്ട് മാറുന്നത്. ഒരു സെക്കൻഡ്, ഞാൻ എന്റെ ജനലിൽ നടച്ചോട്ടെ, ഭയങ്കര ശബ്ദം. ഒരുപക്ഷെ ഇപ്പൊ സ്ക്രീനിലുള്ള ചിത്രം നിങ്ങൾക്ക് ഏറ്റവും പരിചിതമായിട്ടുള്ള ഒരു ചിത്രമായിരിക്കും. ഈ ചിത്രം വരയ്ക്കപ്പെടുന്നത് നിങ്ങൾക്ക് അറിയുന്ന പോലെ 1503 ഏകദേശം 4 വർഷം എടുത്തിട്ട്
വരച്ച ചിത്രമാണ്. ഡാവിഞ്ചിയെ സംബന്ധിച്ചിട്ട് ഡാവിഞ്ചിക്ക് ധാരാളം താല്പര്യങ്ങൾ ഉള്ളതുകൊണ്ട് പുള്ളി എന്താ പറയാ മനുഷ്യ ശരീരം പഠിക്കാൻ പോവും, കിളികളെ പഠിക്കാൻ പോവും, അതിനിടയ്ക്ക് മെഷീൻസ് ഉണ്ടാക്കാൻ പോവും. ഒരിക്കലും ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിൽക്കാത്തൊരു മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം കുറെ വർഷങ്ങൾ പണിപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം നോട്ടിൽ എഴുതി ഒരിക്കലും ഇത് സാധ്യമല്ല. പക്ഷെ ഒരിക്കലും ഇത് സാധ്യമല്ല എന്ന് കണ്ടുപിടിക്കാനാണ് അദ്ദേഹം എടുത്തത് വലിയൊരു സമയമായിരുന്നു. ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വന്തം എനർജിയിലൂടെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു ഒരു മെഷീൻ ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയും പരാജയപ്പെടുകയോ ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്തുകൊണ്ട് പിന്നെ പുറകെ വരുന്നവർക്ക് അത് വലിയ അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്തു. അവർക്ക് ആർക്കും സമയം കളയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒരിക്കലും നിൽക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഒരു മെഷീനെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ചിന്ത പറഞ്ഞപ്പോഴാണ് ഞാൻ മൊണാലിസയിലേക്ക് വരാം. പക്ഷെ അതിനു മുന്നേ ഒരു ശില്പത്തെ കുറിച്ച് കൂടി പറഞ്ഞിട്ട് മുന്നോട്ട് പോവാം. ഒരു പസഫിക് ഐലൻഡില് ഒരു ഒരു സ്കൾപ്ചേഴ്സിന്റെ ഒരു എക്സിബിഷൻ നടക്കുന്ന സമയത്ത് അവിടെ ആളുകൾ നേരത്തെ എത്തുകയും അവിടെ അതിനുവേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഒരു ശില്പി ചെയ്തത് ആ ദ്വീപിന്റെ ചുറ്റും നടന്നിട്ട് ഡ്രിഫ്റ്റ് വുഡ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഡ്രിഫ്റ്റ് വുഡ് എന്ന് പറയുന്നത് മരത്തിലുണ്ടായിരുന്ന വെള്ളത്തില് വെള്ളം വന്നെത്തിയ സ്ഥലത്തുണ്ടായിരുന്ന മരങ്ങള് മരക്കുറ്റുകളാണ്. ഇപ്പൊ നമ്മൾ തേക്കടിയിലൊക്കെ പോയി കഴിഞ്ഞാല് ഡാമിൽ നിന്ന് ഡാമിലൂടെ ബോട്ടിൽ പോകുമ്പോൾ വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന മരക്കുറ്റുകളൊക്കെ കാണാം. അതിനാണ് നമ്മൾ ഡ്രിഫ്റ്റ് വുഡ് എന്ന് പറയുന്നത്. അതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് അത് ഭയങ്കര ഹാർഡ് ആയിരിക്കും. കാരണം സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ തന്നെ വെള്ളത്തില് ദ്രവിച്ച് വെള്ളം ഉള്ള കാരണം ദ്രവിച്ച് പോയിട്ടുണ്ടാവും. ബാക്കി തന്നെ നല്ല കാഠിന്യമുള്ള വസ്തുക്കളായിരിക്കും. അങ്ങനെ ഡ്രിഫ്റ്റ് വുഡ് ഈ ദ്വീപിന്റെ ചുറ്റും നടന്നിട്ട് ഡ്രിഫ്റ്റ് വുഡ് കളക്ട് ചെയ്തു. പല ഷേപ്പിലുള്ള പല രൂപത്തിലുള്ള വളഞ്ഞതും വട്ടത്തിലുള്ളതും നീളത്തിലുള്ളതും ഒക്കെ ആയിട്ടുള്ള ധാരാളം ഡ്രിഫ്റ്റ് വുഡുകൾ കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഫിഷിംഗ് ലൈൻ യൂസ് ചെയ്തിട്ട് അത് നമ്മൾ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ ത്രെഡ് നന്നായി വണ്ണം കുറഞ്ഞിട്ടുള്ള ത്രെഡ് കളർലെസ് ആയിട്ടുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ട് അദ്ദേഹം ചെയ്തത് ഈ ഡ്രിഫ്റ്റ് വുഡ് കഷ്ണങ്ങളെല്ലാം പരസ്പരം ബന്ധിക്കുക എന്നുള്ള അങ്ങനെ ബന്ധിച്ച് ബന്ധിച്ച് അതിനെല്ലാം കണക്ട് ചെയ്തതിന് ശേഷം ആ ഹോളിന്റെ ഒരു വശത്തുള്ള നീളമുള്ള ഒരു ഭിത്തിയില് ഭിത്തിക്ക് തൊട്ട് മുന്നിലായിട്ട് മുകളിൽ നിന്ന് ഇത് തൂക്കിയിടുകയാണ് ചെയ്തത്. അങ്ങനെ തൂക്കിയിട്ടതിന് ശേഷം ആ വർക്ക് ചെയ്തതിന് ശേഷം അതിന്റെ അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പരസ്പരം ബന്ധിതമായിട്ടുള്ള ആ തടികളിലെ ഒരറ്റത്ത് പിടിച്ച് ഒന്ന് വലിച്ചു വിട്ട് കഴിഞ്ഞപ്പോ പിന്നെ സംഭവിച്ചത് അതൊരിക്കലും നിന്നില്ല എന്നുള്ളതാണ്. അത് മൂവ് ചെയ്യുന്ന സമയത്ത് ഓരോ തടിയും മറ്റൊന്നിനും മുട്ടിക്കൊണ്ടിരിക്കും, അത് അങ്ങോട്ട് പോവും അതിന്റെ യാത്രയിൽ. അപ്പോ ഞാന്ന് കിടന്നുകൊണ്ട് ഒരിക്കലും അവസാനിക്കാത്ത ഒരു ശില്പമായിട്ട് അനക്കം അവസാനിക്കാത്ത ചലനം അവസാനിപ്പിക്കാത്ത ഒരു ശില്പമായി മാറിയതിനെ കുറിച്ചിട്ടും ഒരിക്കൽ കഥ കേൾക്കേണ്ടി ഉണ്ടായിട്ടുണ്ട്. മൊണാലിസയിലേക്ക് വരാം. ഏകദേശം 4 വർഷം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വെച്ചാല് ഡാവിഞ്ചിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹം വരച്ച് തീർത്ത ചിത്രങ്ങളെക്കാൾ കൂടുതൽ തീർക്കാത്ത ചിത്രങ്ങളാണ്. ധാരാളം ചിത്രങ്ങൾ തുടങ്ങി അവസാനിപ്പിക്കാതെ പോയിട്ടുണ്ട്. പക്ഷെ ഈ ചിത്രം ഏകദേശം 4 വർഷം എടുത്തിട്ട് പോലും അതിനിടയ്ക്ക് അദ്ദേഹത്തിന് മാറി താമസിക്കേണ്ടി വന്നപ്പോ പോലും ആ ചിത്രം ഒപ്പം കൊണ്ടുപോവാണ് ചെയ്തത്. അങ്ങനെ വരച്ച് അവസാനിപ്പിച്ച ഒരു ചിത്രമാണ്. എന്താണ് ഇതിനെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിട്ട് മാറ്റിയത് എന്ന് ചോദിച്ചാൽ ആ ചിത്രത്തിനകത്തുള്ള മിസ്റ്ററിയാണ്, നിഗൂഢതയാണ് എന്ന് എല്ലാവരും പറയും. അതൊരു സെക്ഷൽ മിസ്റ്ററിയാണ് എന്നുള്ളതും ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇന്നിപ്പോ ആ ചിത്രം പ്രദർശിപ്പിച്ചിട്ടുള്ള മ്യൂസിയത്തില് അതൊരു പിൽഗ്രിമേജ് തീർത്ഥയാത്ര പോലെ ആയിട്ടുണ്ട്. ആളുകൾ പോയിട്ട് അത് കാണാൻ വേണ്ടി പോവുക എന്നുള്ളത് ഒരു തീർത്ഥയാത്ര പോലെ ആയിട്ട് മാറിയിട്ടുണ്ട്. എന്തോ ഒരു രഹസ്യമുണ്ട് ആ ചിരിയില്, അതിനകത്തൊരു ഒബ്ലിക്നെസ് ഉണ്ട്. അത് ഒരു ഭയങ്കരമായിട്ട് എലൂസീവ്നെസ് ഉണ്ട്. പലപ്പോഴും ആളുകൾ എഴുതിയിട്ടുള്ളത് ഒരു ഹാർട്ട് ബ്രേക്കിംഗ് എലൂസീവ്നെസ് ഓഫ് എ വുമൺ എന്നാണ്. ഒരു ഒരു യുവതിയുടെ ഹൃദയം തകർക്കുന്ന ഒരു എലൂസീവ്നെസ് അതിനകത്ത് കാണാൻ പറ്റും. ഭയങ്കര സൈലന്റ് ആണ്, ഭയങ്കര സൈലൻസ് ഉണ്ട്, ഭയങ്കര ഹിപ്നോട്ടിക് ആയിട്ടുള്ള ഒരു സൈലൻസ് ഉണ്ട്. പ്രൊഫൗണ്ട് ആയിട്ടുള്ള ഒരു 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 ഹിപ്നോട്ടിക് സൈലൻസ് നമുക്ക് ആ ചിരിയിൽ കാണാൻ പറ്റും. സ്വന്തം ശരീരം തന്നെയാണ് എൻ്റെ ഡെസ്റ്റിനി എന്നുള്ള നിലയ്ക്ക്, മറ്റൊന്നുമല്ല, രാഷ്ട്രീയമല്ല, ജോലിയല്ല, സോഷ്യൽ സിറ്റുവേഷൻ അല്ല, വേറൊന്നുമല്ല, എൻ്റെ ശരീരം തന്നെയാണ്. എൻ്റെ ശരീരം തന്നെയാണ് എൻ്റെ ഡെസ്റ്റിനി എന്ന് പറയുന്ന ഒരു പോസ്ചർ അതിനകത്ത് എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. വളരെ സ്റ്റേബിൾ ആണ്, വേണമെങ്കിൽ ഒരു പിരമിഡ് പോലെ, കുത്തി നിർത്തിയിട്ടുള്ള ഒരു പിരമിഡ് പോലെ അത്ര ദൃഢമായിട്ട് നിൽക്കുന്ന ഒരു ഒരു ഇമേജാണ്.
പുരുകൊന്നും ഇല്ലാതെ ഉള്ള കണ്ണുകള്, പുരുകില്ലാത്ത കണ്ണുകള് ഡാവിഞ്ചിയുടെ ചിത്രങ്ങളിൽ ധാരാളമായിട്ട് നമുക്ക് കാണാനും പറ്റും. സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു മുട്ട പോലെയുള്ള ഒരു തലയായിട്ട് കാണാം. കുറച്ചും കൂടി സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഡിറ്റാച്ച് ആയിട്ടില്ല, ബോഡിയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സർപ്പത്തിന്റെ തല പോലെ തോന്നാൻ പറ്റുന്ന ഒന്നായിട്ട് ദീർഘനേരം നോക്കിയെന്നാൽ നമുക്കത് തോന്നുകയും ചെയ്യും. ഡാവിഞ്ചി തന്നെ ഡിഫൈൻ ചെയ്തിട്ടുള്ള ഒരു സ്മോക്കിനെസിന്റെ എന്നുള്ള പറയുന്ന ഒരു ആർട്ടിസ്റ്റിക് ഒരു ടെക്നിക് അത് കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നീട് റംബ്രാൻഡ് ഒക്കെ ഏറ്റവും ഗംഭീരമായിട്ട് എടുത്ത് ഉപയോഗിച്ചിട്ടുള്ള ആ സ്മോക്കിനെസ് ഫീല് നമുക്ക് അതിനകത്ത് കൊണ്ടുവന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. ബൾജ് ചെയ്യുന്ന കണ്ണുകളാണ്, വെയിൽ പോലെ ഒരു ശരീരത്തെ മൊത്തം മറയ്ക്കുന്ന പോലെ ഉള്ള വസ്ത്രമാണ്. പക്ഷെ എങ്കിലും നെഞ്ച് ഭയങ്കരമായിട്ട് അതിൽ നിന്ന് വളരെ കോൺട്രാസ്റ്റ് ചെയ്തിട്ട് ഉള്ള ഒരു നെഞ്ച് നമുക്ക് അവിടെ കാണാൻ പറ്റും. വളരെ പ്രൊഫൗണ്ട് ആയിട്ടുള്ള സൈലൻസിന്റെ അകത്ത് തന്നെ എന്തോ ഗംഭീരമായിട്ട് ഒളിപ്പിക്കുന്നുണ്ട്. ഈ ചിത്രം ധാരാളം ആളുകൾ കാണുകയും എഴുതുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തു പോകുന്ന പോലെ തന്നെയാണ് സത്യത്തിൽ ശാസ്ത്രജ്ഞരുടെ അവസ്ഥയും. പ്രകൃതിയുടെ മുന്നിൽ നിൽക്കുമ്പോഴും നമുക്ക് കാണുന്ന അതേ ഫീലാണ് ഈ ചിത്രം ഉത്പാദിപ്പിക്കുന്നത്. നമ്മൾ കാട്ടിൽ പോകുന്ന സമയത്ത്, കാടിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത്, അവിടെ എത്തിക്കഴിയുമ്പോൾ കാണുന്ന അതേ നിഗൂഢമായിട്ടുള്ള ഒരു ശരിയാണ്. ഭയങ്കര സീക്രട്ടീവ് ആയിട്ടുള്ള ഒരു ശരിയാണ്, പക്ഷെ വളരെ പ്രൊഫൗണ്ട് ആണ്, ഭയങ്കര കമ്പോസ്ഡ് ആണ്, ഒന്നും ബാധിക്കില്ല എന്നുള്ള പോലെയാണ്. ഞാൻ സ്വയം പൂർണ്ണതയുള്ളതാണ് എന്നുള്ള നല്ല ബോധ്യത്തോടുകൂടി നിൽക്കുന്ന അവസ്ഥയാണ് പ്രകൃതിയുടെ. എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും ഈ ചിത്രത്തിന്റെ മുന്നിലെത്തി നിൽക്കുന്ന ഏതൊരു മനുഷ്യനും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അതേ അന്വേഷണമാണ് പലപ്പോഴും പ്രകൃതിയുടെ മുന്നിൽ നിന്നിട്ട് ശാസ്ത്രജ്ഞരും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മറ്റൊരു ചിത്രത്തിലേക്ക് നമുക്ക് പോവാം. ഇത് പിക്കാസോ ആണ്. പിക്കാസോ പാരീസിലുള്ള ഒരു കുടിസുമുറിയിൽ ഇരുന്നിട്ട് ചെയ്തിട്ടുള്ള ഒരു ചിത്രമാണ്. ഈ ചിത്രം ഇങ്ങനെയല്ല കാണേണ്ടതെന്നുള്ളത് വളരെ പ്രധാനമായിട്ട് ഓർക്കണം. ഏകദേശം 8 അടിയോളം പൊക്കമുള്ള ഒരു ചിത്രമാണ്. ഭയങ്കര നമ്മളെക്കാൾ ഉയരമുള്ള ഒരു ചിത്രമാണ്. അതങ്ങനെ നമ്മുടെ മുകളിൽ ടവർ ചെയ്ത് നിൽക്കുന്ന ഒരു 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 ചിത്രമാണ്. ഇത് തന്റെ സ്റ്റുഡിയോയില് നിറയെ ആളുകൾ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന സ്റ്റുഡിയോക്കകത്ത് ഒരു കുടിസുമുറിക്കകത്ത് ഇരുന്നിട്ട് ഇത് വരച്ച് തീർക്കുന്ന സമയത്ത് ഇതിനെ കുറിച്ചിട്ട് ആളുകൾ പറയാൻ തുടങ്ങിയത്. അത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, 20-ാം നൂറ്റാണ്ടിന്റെ ഒരു പകുതി ആവുന്നപ്പോ തന്നെ ആളുകൾ പറഞ്ഞു ഈ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം ഇതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഒരാളതിനെ കുറിച്ച് പറഞ്ഞു 100-ാം പകുതി ആയിട്ടില്ല, അപ്പോഴേക്ക് പറഞ്ഞു കഴിഞ്ഞു ഈ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പെയിന്റിംഗ് ഇതായിട്ട് മാറും എന്ന് പറഞ്ഞു. എന്തൊരു പ്രത്യേകത, നമുക്കറിയുന്ന പോലെ പിക്കാസോന്റെ ജീവിതത്തെ പല കളേഴ്സ് വെച്ച് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ 1901 മുതൽ 1904 വരെയുള്ള ഒരു ബ്ലൂ പീരിയഡിനെ കുറിച്ച് നമുക്കറിയാം. ആ സമയത്തൊക്കെ അദ്ദേഹം വരച്ച ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ നീളത്തിലുള്ള പോർട്രേറ്റ്സ് ആയിരുന്നു. ആ പോർട്രേറ്റ്സിൽ വന്നിട്ടുള്ള രൂപങ്ങളൊക്കെ തന്നെ അസുഖം ബാധിച്ച, നന്നായി ദാരിദ്ര്യം ബാധിച്ച ആളുകളൊക്കെയാണ് അവരുടെ പോർട്രേറ്റുകളായിരുന്നു. അതിനൊക്കെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന നീലനിറവും ഉണ്ടായിട്ടുണ്ട്. മെലങ്കളി ബ്ലൂ എന്ന് പറയുന്ന ആ ഒരു കളർ അതാണ് ബ്ലൂ പീരിയഡ് ആയിട്ട് ആളുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം 1904 മുതൽ 1906 വരെ വരുന്ന റോസ് പീരിയഡില് അദ്ദേഹം അതിലേക്ക് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നുണ്ട്, കുടുംബങ്ങൾ വരുന്നുണ്ട്, കളർ മാറുന്നുണ്ട്, പിങ്കും ഓറഞ്ചും വയലറ്റും ഒക്കെ അദ്ദേഹം ധാരാളമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു ചിത്രം ഇതിനകത്തുള്ള ഒരു പിങ്ക് കളേഴ്സ് ഒക്കെ തന്നെ ആ റോസ് പീരിയഡിനെ ചെറുതായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇത് ഒരു വേശ്യാലയത്തിന്റെ റിസപ്ഷൻ സ്പേസ് ആണ്, കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. അവിടെ നിൽക്കുന്ന ഈ 5 സ്ത്രീകളും അവര് കസ്റ്റമേഴ്സിനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്, ബോറടിച്ചിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ഹ്യൂമറൊന്നും ഇല്ല, അതിനകത്ത് പ്ലഷറും ഇല്ല ആ ചിത്രത്തിനകത്ത്. ഒരു ഒരു ടോർച്ചറിന്റെ ഫീലാണ് ആ ചിത്രം കൊടുക്കുന്നുണ്ടാവും. ഇതിനു മുന്നേയും പിക്കാസോ വേശ്യാലയങ്ങളുടെ ചിത്രം വരച്ചിട്ടുണ്ട്. പക്ഷെ ആ അവിടെയുള്ള സ്ത്രീകളൊക്കെ തന്നെ ഒന്നില്ലെങ്കിൽ നൃത്തം ചെയ്യുന്ന സ്ത്രീകളാണ്, അല്ലെങ്കിൽ ക്ലയൻസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവരോട് സല്ലപിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ബോറടി എല്ലാവരുടെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും. രണ്ട്
ഈ ചിത്രത്തിന്റെ കാഴ്ചയിൽ തന്നെ വലിയ മാറ്റങ്ങൾ നമുക്ക് കണ്ടിട്ടുണ്ട്. ആദ്യകാലത്തൊക്കെ ഒരു ചിത്രത്തിൽ തന്നെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള പെർസ്പെക്റ്റീവ്സ് യൂസ് ചെയ്യാന്നുള്ളത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ പ്രസന്റേഷൻ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞ പോലെ എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയെ ക്യാൻവാസിലേക്ക് കൊണ്ടുവരുന്ന സമയത്തുള്ള പെർസ്പെക്റ്റീവ്സിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ചിത്രത്തിലേക്ക് ഒന്നല്ല ഒന്നിലേറെ പെർസ്പെക്റ്റീവ്സ് കൊണ്ടുവരാനായിട്ട് പറ്റുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഈ നിലയ്ക്ക് ഈ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് രണ്ട് പെർസ്പെക്റ്റീവ് ഉറപ്പായിട്ട് കാണാൻ പറ്റും. ഒന്ന് താഴെ നിന്നാണ് ആ നിലത്തു നിന്നുള്ള കാണുന്ന പോലെ നമുക്ക് ആ ചിത്രത്തെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ആ ചിത്രത്തിന്റെ ആ മുറിയുടെ ഏറ്റവും മേൽക്കുരിയോട് ചേർന്ന് നിന്നിട്ട് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്ന പോലെയും ഈ ചിത്രം കാണാൻ പറ്റും. ഒരു ബൈസന്റൈൻ കാലത്തിന് ശേഷം അത് ഈ തരത്തിലുള്ള രണ്ട് പെർസ്പെക്റ്റീവ് ഉപയോഗിക്കൽ അത്ര ഫാഷനബിൾ ആയിരുന്നില്ല. അതാണ് പിക്കാസോ ഇതിനകത്ത് കൊണ്ടുവന്നിരുന്നത്. ഇതിനകത്ത് ഇടത്ത് വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന സ്ത്രീ തൊട്ട് സൈഡിലുള്ള കർട്ടൻ മുകളിലേക്ക് പൊക്കുന്നുണ്ട്. വലതുവശത്തുള്ള സ്ത്രീ ഒരു കർട്ടൻ ഓപ്പൺ ചെയ്തിട്ട് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. താഴെ ഇരിക്കുന്ന സ്ത്രീ കാലുകൾ നന്നായി കവച്ചു വെച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു പോസ്റ്ററിലാണ് ഉള്ളത്. മേശപ്പുറത്തിരിക്കുന്ന ഫലങ്ങൾ മുറിച്ചു വെക്കപ്പെട്ടതാണ്. ഇടത്തു നിന്ന് രണ്ടാമത് നിൽക്കുന്ന സ്ത്രീയുടെ കയ്യിലുള്ള താഴേക്ക് ഊരി പോകുന്ന വസ്ത്രം സത്യത്തിൽ ഒരു ഒരു ഓർമ്മപ്പെടുത്തുന്നത് ഒരു കശാപ്പ് ശാലയാണ്. ഏറ്റവും അടുത്തേറ്റത്ത് നിൽക്കുന്ന സ്ത്രീയുടെ കാലുകൾ നോക്കിയാൽ അത് സ്ത്രീയുടെ കാലാണെന്നല്ല തോന്നുന്നു, മറിച്ച് ഒരു കശാപ്പ് ശാലയിൽ രക്തം ഊർന്നിറങ്ങിയിട്ടുള്ള ഒരവസ്ഥ നമുക്ക് അവിടെ കാണാൻ പറ്റും. ഒരു ടോർച്ചറിന്റെ ഫീലാണ്. സെക്സ് എന്നുള്ളത് ഒരു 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 പ്ലഷർ എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി അതൊരു ഒരു കവാടമാണ്. അതൊരു ഭയങ്കര ഇമ്പേഴ്സണൽ ആയിട്ടുള്ള ഒരു ലോകത്തേക്കുള്ള ഒരു ഒരു പ്യുവർലി ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു പ്രോസസ് ആയിട്ട് മാറുകയും പുരുഷന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത പോലെ സ്ത്രീകൾ പൂർണ്ണമായിട്ടും സ്പ്ലിറ്റ് ചെയ്തിട്ട് പല പല രൂപങ്ങളായിട്ട് മാറിക്കൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ആ ചിത്രത്തിനകത്ത് വായിച്ചെടുക്കാനും പറ്റും. അപ്പൊ സത്യയോടുകൂടി നോക്കിക്കഴിഞ്ഞാല് ആ ചിത്രത്തില് ഇടതുവശത്ത് നിൽക്കുന്ന മൂന്ന് സ്ത്രീകൾക്കും വലതുവശത്ത് നിൽക്കുന്ന രണ്ട് സ്ത്രീകൾക്കും ഇടയ്ക്കൂടെ നോക്കിക്കഴിഞ്ഞാല് ആ കർട്ടൻ ഒരു മുറിഞ്ഞ ജനൽ പോലെയായി മാറി അതിനപ്പുറത്തൂടെ സൂര്യനും മേഘങ്ങളും മലകളുടെ മുനകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ടാവും. ഓരോ കണ്ണുകളും വളരെ വ്യത്യസ്തമായിട്ട് ഒരു എന്താ പറയാ പാമ്പിന്റെ കണ്ണുകളെ പോലെ തോന്നിപ്പിക്കുന്ന കണ്ണുകളായിട്ട് മാറിയിട്ടുണ്ട്. രൂപങ്ങളുടെയൊക്കെ തന്നെ കണ്ണുകളൊക്കെ തന്നെ നേരിട്ട് ഫ്രണ്ടലായിട്ട് പ്ലേസ് ചെയ്യുന്ന സമയത്ത് തന്നെ മൂക്കുകളൊക്കെ തന്നെ പ്രൊഫൈലായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഒരു മിക്കവാറും എല്ലാ സ്ത്രീകളുടെയും മുലകളെല്ലാം വളരെ റൗണ്ടഡ് ആയിട്ട് ഉള്ളൊരു അവസ്ഥയിൽ നിന്ന് മാറി സ്ക്വയർ ആയിട്ട് വളരെ പോയിന്റഡ് ആയിട്ട് വളരെ ഷാർപ്പ് ആയിട്ടുള്ള എഡ്ജസോട് കൂടിയിട്ട് മാറിയതായിട്ട് കാണാം. വളരെ വയലന്റ് ആയിട്ടുള്ള ഒരു ചിത്രമാണ്. ശാസ്ത്രത്തിന്റെ അന്വേഷണങ്ങളിൽ ഇപ്പൊ എത്തി നിൽക്കുന്ന കാഴ്ച ഇതിലേക്കാണ്. നമ്മൾ പ്രകൃതിയെ കണ്ടുകൊണ്ടിരുന്നത് നേരത്തെ ഒരു 10 or 20 or 25 years മുന്നേ ഞാൻ ഗവേഷണം തുടങ്ങുന്ന സമയത്ത് ഞാൻ കണ്ടിരുന്ന പ്രകൃതി ഒരു മൊണാലിസ ചിത്രം പോലെയായിരുന്നു. എന്തോ ഒളിപ്പൊളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു നിഗൂഢത ഉണ്ടെന്നും അത് കണ്ടെത്താനായിട്ട് ഞാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതും ഒക്കെയുള്ള നിലക്കാണ് പ്രകൃതിയെ കണ്ടിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പ്രകൃതിയെ കാണുന്നത് ഈ തരത്തിലുള്ള നമുക്ക് ഒരു പിടിയും കിട്ടാത്ത ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്ന വലിയ തോതിലുള്ള അപകടങ്ങൾ ഉണ്ടാവുന്ന വലിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടാവുന്ന വലിയ തീവ്രമായിട്ടുള്ള മഴ ഉണ്ടാവുന്ന വലിയ കൊടുങ്കാറ്റുകൾ ഉണ്ടാവുന്ന തൊട്ടടുത്തൊരു നിമിഷം പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത പോലെ ആവുന്ന ഒരിത്തിരി പോലും സന്തോഷമില്ലാത്ത ഒരിത്തിരി പോലും സ്നേഹമില്ലാത്ത ഒരിത്തിരി പോലും കാമമില്ലാത്ത വളരെ ബോറടിപ്പിക്കുന്ന ഏകാന്തതയും അതിനകത്ത് വല്ലാതെ ബോറടിച്ചിരിക്കുന്ന മനുഷ്യനെ നിറയുന്ന ഒരു പ്രകൃതി എന്നുള്ള നിലയ്ക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ചിത്രകാരന്മാർ മാത്രമല്ല ശാസ്ത്രജ്ഞരും ഒരേപോലെ ഷെയർ ചെയ്യുന്നതാണ്. നമ്മളിനി പോകുന്നത് ഫിസിക്സിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ. ഫിസിക്സിന്റെ സ്വാഭാവികമായിട്ടുള്ള ചരിത്രം നമ്മൾ ഇതുവരെ പറഞ്ഞു വന്ന കഥയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബ്രേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കക്ഷിയാണ് സബൈൻ ഹോസൻഫെൽഡ്. സബൈൻ പറഞ്ഞൊരു കാര്യം, പക്ഷെ ഇപ്പോഴും വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സയന്റിസ്റ്റ് ആണ്, ഫിസിക്സ് ആണ് വിഷയം. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഭയങ്കര രസകരമായിരുന്നു, അതുകൂടി നിങ്ങൾ അറിയേണ്ട ഒരു ആവശ്യം ഉണ്ട്. അതുകൊണ്ട് പറയാം,
വലതുവശത്ത് കാണുന്ന പോസ്റ്റർ അല്ല അദ്ദേഹം അവരുടെ ബുക്കിന്റെ ഫ്രണ്ട് പേജാണ്. ഹൗ ബ്യൂട്ടി ലീഡ്സ് ഫിസിക്സ് ഹിസ്റ്ററി. ശാസ്ത്രത്തിൽ ഒരു പുതിയ കാര്യം വിശദീകരിക്കുന്ന സമയത്ത് അതിൽ എത്രമാത്രം സൗന്ദര്യം ഉണ്ടാവും, MC² എന്ന് പറയുന്നതിനകത്ത് എത്ര സൗന്ദര്യമുണ്ട് എന്നുള്ളത് എപ്പോഴും ശാസ്ത്രജ്ഞരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ഒരു കാര്യം നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ വിശദീകരിക്കാനായിട്ട് ഒന്നിലേറെ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും ലളിതമായതും സൗന്ദര്യമുള്ളതായതും തിരഞ്ഞെടുക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു രീതി. ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ദ സിമ്പിൾ ആൻഡ് ദ ബ്യൂട്ടിഫുൾ കാര്യമാണ് നമ്മൾ ശരിയാണ് എന്നുള്ള നിലയ്ക്ക് എടുക്കുക. എന്താണ് സൗന്ദര്യവും ശരിയും തമ്മിലുള്ള ബന്ധം എന്താണ്, അല്ലെങ്കിൽ സൗന്ദര്യവും സത്യവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ള ചോദ്യത്തിന് വളരെ ഘടകവിരുദ്ധമായിട്ട് ഇത് രണ്ടും ഒരുമിച്ച് പോയിക്കോട്ടെ, സന്തോഷമായിട്ട് സമാധാനമായിട്ട് പോട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് സബീൻ വന്ന് പറഞ്ഞ ഫിസിക്സ് എന്ന് പറയുന്ന ഒരു വിഷയത്തിനകത്ത് നിങ്ങൾ സൗന്ദര്യം അന്വേഷിച്ച് പോയിട്ട് നിങ്ങൾ ആകെ വഴിതെറ്റിയിരിക്കുന്നു, ആ ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾക്ക് പ്രകൃതിയെ മനസ്സിലാവാതായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിവ് കൊണ്ടുവന്നിട്ടുള്ള ആളാണ് സബീൻ. സബീനെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കഥകൾ സബീൻക്ക് കാണിച്ചു തരാനും പറഞ്ഞു തരാനും ഉണ്ടാകും. ഞങ്ങൾ ശാസ്ത്രജ്ഞർ കാണുന്ന കാഴ്ച നമ്മൾ നേരിട്ട് കണ്ണുകളോട് കാണുന്ന കാഴ്ചകൾ മാത്രമല്ല. ശാസ്ത്രത്തില് ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ ഇന്ദ്രിയങ്ങളെ കഴിയുന്നത്ര എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത കാഴ്ചകൾ കാണാൻ പറ്റുന്ന അതിനേക്കാൾ ചെറിയ വസ്തുക്കളെ കാണാനായിട്ട് മൈക്രോസ്കോപ്പ് ഉപയോഗിക്കാവും. നമ്മൾ ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റാത്ത വസ്തുക്കളെ നോക്കാനായിട്ട് ടെലസ്കോപ്പ് ഉപയോഗിക്കാം. നമുക്ക് കേൾക്കാൻ പറ്റാത്ത ശബ്ദങ്ങൾ കേൾക്കാനായിട്ട് അതനുസരിച്ചിട്ടുള്ള റെക്കോർഡേഴ്സ് യൂസ് ചെയ്യാം. നമുക്ക് നമ്മുടെ നാവ് കൊണ്ട് അറിയാൻ പറ്റാത്ത ടേസ്റ്റ് അറിയാനായിട്ട് കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്ന ലിറ്റ്മസ് പേപ്പർ പോലെയുള്ള പേപ്പറുകൾ ഉണ്ടാക്കുക. ഇങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ എത്ര പുഷ് ചെയ്യുന്നു, എത്ര എക്സ്റ്റെൻഡിലേക്ക് നമ്മൾ പുഷ് ചെയ്യുന്നു എന്നുള്ളതാണ് ശാസ്ത്രത്തിന്റെ അന്വേഷണത്തിന്റെ ഒരു രീതി. ഇത് തേക്കിന്റെ തടി തുരന്ന് നശിപ്പിക്കുന്ന ഒരു ശലഭത്തിന്റെ പുഴുണ്ട്. അതിന്റെ ആ ശലഭം ഇടുന്ന മുട്ടയുടെ ചിത്രമാണിത്. ഒന്ന് നോക്കുക, അതിന്റെ വളരെ ഇൻട്രിഗേറ്റ് ആയിട്ടുള്ള ഡിസൈൻ നോക്കുക. നമുക്ക് കുറച്ചും കൂടി ഇതിൽ ഒരു മുട്ട കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് ഒന്ന് നോക്കാം. ഇതാണ് അതിന്റെ മുകളിലുള്ള ആ സ്ട്രക്ചേഴ്സ്. ഇത് എടുത്തിട്ടുള്ളത് നമ്മള് സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചിട്ടാണ്. ആ മൈക്രോസ്കോപ്പിന്റെ ഉത്ഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടും ആർട്ടിസ്റ്റുകൾക്ക് വലിയ കോൺട്രിബ്യൂഷൻ ചെയ്യാനുണ്ട്. അത് പക്ഷെ മറ്റൊരു കഥയാണ്. ഇത് നമുക്ക് നല്ല പരിചയമുള്ള തൊട്ടവാടി ചെടിയുടെ വിത്താണ്. നന്നായി മാഗ്നിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ രൂപം ഇതാണ്. ഒന്ന് നോക്കുക അതിന്റെ ടെക്സ്ചർ. വളരെ സൂക്ഷ്മതയോടുകൂടി നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ ഒരു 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 ഓവൽ ഷേപ്പിൽ വരച്ചിട്ടുള്ള ഒരു വര കാണാം. ഇതിനകത്തുനിന്ന് ഇത് പൊട്ടിയിട്ട് അതിനകത്തുനിന്ന് ഇതിന്റെ ആ ഫ്രൂട്ടാണ്, അതിന്റെ ഉള്ളിലുള്ള സീഡ് പുറത്തേക്ക് വരുമ്പോൾ അത് പൊട്ടാനായിട്ട് റെഡിയായി നിൽക്കുന്ന വര ഇതാണ്. ഈ വരയിലൂടെയാണ് അത് പൊട്ട്. അങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ കാണുന്ന ചിത്രങ്ങൾ ഇതാണ്. പ്രകൃതി അതിന്റെ വളരെ ചെറിയ സ്പേസില് വരച്ചു വെച്ചിട്ടുള്ള ചിത്രങ്ങൾ. നേരത്തെ ഫെയ്ൻമാൻ പറഞ്ഞ പോലെ ദേർ ഇസ് മോർ റൂം അറ്റ് ദി ബോട്ടം എന്ന് പറയുന്ന പോലെ വളരെ സൂക്ഷ്മതയിൽ നോക്കിക്കഴിഞ്ഞാല് മറ്റൊരു ലോകം തന്നെ നമ്മുടെ മുന്നിൽ തുറന്നു വരുന്നുണ്ട്. അതേപോലെ വളരെ അകലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരു ലോകം തുറന്നു വരുന്നുണ്ട്. അത് നമുക്ക് ഇതിന് പുറകെ കാണാം. ഇത് ഞാൻ നോക്കുന്ന ഒരു ഇൻസെക്റ്റിന്റെ ഒരു ബോഡി പാർട്ടാണ്. ഈ തരത്തിലുള്ള ഫോംസ് നമ്മുടെ ഈ ജീവിയെ തന്നെ നമുക്ക് കണ്ടുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഈ ജീവിയെ നിങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. ഇത് അരക്കുന്ന ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലാക്ക് എന്ന് പറഞ്ഞിട്ട്. പണ്ട് മഹാഭാരതത്തിലൊക്കെ പറയുന്ന പോലെ അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ട കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പെട്ടെന്ന് കത്ത് പിടിക്കുന്ന പോസ്റ്റ് ഓഫീസിലൊക്കെ കത്തുകൾ സെയിൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന അരക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ അരക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ജീവിയാണിത്. ആ ജീവിയുടെ ഒരു ശരീരത്തിന്റെ ഭാഗമാണിത്. ഇപ്പോഴും നമുക്ക് അറിയില്ല ഇതിനകത്തുള്ള ഓരോ ചെറിയ പാർട്ടിന്റെയും പേർപ്പസ് എന്താണെന്ന് ഇനിയും നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അങ്ങനെയുണ്ട് എന്ന് നമ്മൾ അറിയുന്നത് അത്ര സൂക്ഷ്മമായിട്ട് നോക്കുന്ന സമയത്താണ്. ഇത് ഒരു പക്ഷെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവുന്ന ഒരു ചിത്രമാണ്. ഇത് ഒരിക്കൽ ബിനാലയില് ഇതുണ്ടായിരുന്നു. മെറ്റീരിയല് ലാറ്ററൈറ്റ് ആണ്, വെട്ടുകല്ലാണ്. അത് വെള്ളം നിറയുന്ന സമയത്ത്
ഉള്ള എടുത്തിട്ടുള്ള ഒരു ചിത്രമാണ്. ശില്പിയാണ് അതിനകത്ത് നിൽക്കുന്നത്. അതിന്റെ നിർമ്മാണ ഘട്ടത്തില് ആ പ്രോസസ് എങ്ങനെയായിരുന്നു? ഇത് ശാസ്ത്രത്തില് എങ്ങനെയാണ് ഈ വോക്ക് ബാധിച്ചതെന്നുള്ളതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഒരിക്കൽ ഈ ശില്പിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഈ ലാറ്ററേറ്റ് എന്ന് പറയുന്ന വസ്തു അത് ലിവിങ് ആണ്, അത് ശ്വസിച്ചുകൊണ്ടിരിക്കും, അതിലേക്ക് എയർ എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട്, അതിന്റെ ടെക്സ്ചറിൽ മാറ്റം വരുന്നുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും അത് തേച്ചു കഴിഞ്ഞാൽ, സിമെന്റ് ഒക്കെ വെച്ചിട്ട് തേച്ചു കഴിഞ്ഞാൽ അത് അവിടെ അവസാനിച്ചു, അത് പിന്നെ ഡെഡായി. അപ്പോ ഒരു നാച്ചുറൽ മെറ്റീരിയലിനെ നമ്മൾ വേറൊരു മെറ്റീരിയൽ വെച്ചിട്ട്, നമ്മളൊരു തടി പോളിഷ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളൊരു ഭിത്തി പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്തൊക്കെ സംഭവിക്കുന്ന അതിന്റെ ഉള്ളിലുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയല് ഡെഡായി പോവുക എന്നുള്ളൊരു പ്രോസസ് ആണ് സംഭവിക്കുക എന്ന് വളരെ യാദൃശ്യമായിട്ട് അദ്ദേഹം പറയണ്ടായി. ഇത് അദ്ദേഹത്തിന്റെ മറ്റൊരു ശില്പമാണ്, അതിന്റെ ടൈറ്റിൽ കുടുംബം എന്നാണ്. ഇത് ഇത് എങ്ങനെയാണ് സയൻസിലേക്ക് ഇത് ഇൻഫ്ലുവേറ്റ് ചെയ്യുന്നത്? ഈ ഒരു ചിന്ത ഒരു ശില്പിയുടെ ഒരു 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 കലാകാരന്റെ ഉള്ളിലുള്ള ഒരു ഒരു കാഴ്ച എങ്ങനെയാണ് സയൻസിനെ ഇൻഫ്ലുവേറ്റ് ചെയ്യുന്നത്, സയൻസിലേക്ക് കടന്നു കയറുന്നത് എങ്ങനെയാണ് എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. സയൻസ് പഠിക്കുന്ന കുട്ടികളുടെ അടുത്ത് നമ്മൾ ആദ്യം ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ലോകത്ത് രണ്ടു തരം വസ്തുക്കളുണ്ട്, അതിലൊന്ന് ജീവനുള്ളതാണ്, മറ്റൊന്ന് ജീവനില്ലാത്തതാണ് എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോ നമ്മളത് എക്സ്പെരിമെന്റ് ചെയ്യുന്നു, നമ്മള് അതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്കുള്ള ഒരു പ്രോഗ്രാം നമ്മളിവിടെ നടത്തുന്ന ഭാഗമായിട്ട് അവർക്കുള്ള കരിക്കുലം തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ചോദ്യം ഡിസ്കസ് ചെയ്തു. ഞാനും എന്നോടൊപ്പമുള്ള കുട്ടികളും ചേർന്നിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഈ ചോദ്യം നമ്മൾ വളരെ കുറച്ചും കൂടി ആഴത്തിൽ പരിശോധിച്ചു. എങ്ങനെയാണ് വസ്തുക്കള് ലിവിങ് എന്നും നോൺ ലിവിങ് എന്നും ക്ലാസിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പൊ ലിവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വളരുന്നുണ്ടാവും, പ്രത്യുത്പാദനം നടത്തുന്നുണ്ടാവും, ഇതൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങൾ. ഉദാഹരണത്തിന് നമ്മൾ, ചെടികൾ, മറ്റ് ജീവജാലങ്ങളൊക്കെ തന്നെ ലിവിങ് ആണ്. നോൺ ലിവിങ്ങോ? നോൺ ലിവിങ് ആയിട്ടുള്ളത് ഏതാന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം കല്ല്, മണ്ണ് ഒക്കെ നോൺ ലിവിങ് ആണ് എന്ന് പറയും. അപ്പൊ അതിനെയാണ് നമ്മൾ ഡിബേറ്റ് ചെയ്തത്. ഡിബേറ്റ് ചെയ്തിട്ട് അവസാനം നമ്മൾ എത്തിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇതെങ്ങനെയാണ് നോൺ ലിവിങ് എന്ന് പറയാൻ പറ്റുക? കാരണം നേരത്തെ പറഞ്ഞ പോലെ, ശില്പി പറഞ്ഞ പോലെ, കല്ല് ശ്വസിക്കുന്നുണ്ട്, അതിനൊരു ലൈഫ് ഉണ്ട്, അത് ട്രാൻസ്ഫോം ചെയ്യുന്നുണ്ട്. ഒരു പാറ രണ്ട് പാറയോ ഒരു ബാക്ടീരിയ രണ്ട് ബാക്ടീരിയ ആവുന്ന അതേ രീതിയിൽ തന്നെ ഒരു കല്ല് രണ്ട് കല്ലായിട്ടൊക്കെ മാറുന്നുണ്ട്, അത് പിന്നെയും മാറുന്നുണ്ട്, അത് റീപ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിന് തന്നെ ട്രാൻസ്ഫോർമേഷൻ പറ്റുന്നുണ്ട്, വരുന്നുണ്ട്, ഇവല്യൂഷൻ വരുന്നുണ്ട്. അങ്ങനെ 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 ആ ചർച്ച പോയി അവസാനം എത്തുന്നത് നമ്മൾ കുട്ടികളോട് ലിവിങ് തിങ്സും നോൺ ലിവിങ് തിങ്സും ഉണ്ടെന്ന് രണ്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുത്ത് തുടങ്ങിയാൽ കുറച്ച് കഴിയുമ്പോൾ വൈറസിനെ കുറിച്ച് അവരോട് പറയേണ്ടി വരുമ്പോൾ നമ്മൾ ആകെ പെട്ടു പോകും. വൈറസ് എന്നുള്ളത് ചില സമയത്ത് ലിവിങ് ആണ്, ചില സമയത്ത് നോൺ ലിവിങ് ആണ്. അപ്പൊ അതെങ്ങനെ പറയാം? അപ്പൊ അതുകൊണ്ട് അവസാനം നമ്മളൊരു ഒത്തുതീർപ്പിലെത്തി, ജീവൻ എന്നുള്ളത് പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്. അത് മനുഷ്യൻ്റെ ജീവൻ ഒരു പ്രത്യേക രീതിയിലാണ്, മരങ്ങളിൽ അത് വേറൊരു രീതിയിലാണ്, ചെടികളിൽ അത് വേറൊരു രീതിയിലാണ്, പൂമ്പാറ്റയിൽ അത് മറ്റൊരു രീതിയിലാണ്, കല്ലിൽ അത് മറ്റൊരു രീതിയിലാണ്, വൈറസിൽ അത് മറ്റൊരു രീതിയിലാണ്, ബാക്ടീരിയയിൽ അത് മറ്റൊരു രീതിയിലാണ്. ഇങ്ങനെയാണ് മനുഷ്യൻ അവനെ മുറിച്ചു കളഞ്ഞിട്ടുള്ള സയൻസായിട്ടും ഹ്യൂമാനിറ്റീസ് ആയിട്ടും ഫൈനാർട്സ് ആയിട്ടും ഒക്കെ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് പോയി കഴിഞ്ഞിട്ട് പോലും പരസ്പരം സംസാരിക്കാൻ പറ്റുന്നതും പരസ്പരം ഇടപെടാൻ പറ്റുന്നതും പരസ്പരം ഐഡിയാസ് ഇൻഫ്യൂസ് ചെയ്യാൻ പറ്റുന്നതും നമ്മുടെ തിരിച്ചറിവില് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധ്യമാവുന്നു. ഇന്നിപ്പോ നമ്മൾ കുട്ടികളും സയൻസ് നമ്മൾ എൻഗേജ്മെന്റിൽ വളരെ രസകരമായിട്ടുള്ള ചില പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ബിക്കോസ് പറഞ്ഞ ഈ വാചകങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എനിക്ക് റാഫേലിനെ പോലെ വരയ്ക്കാനായിട്ട് 4 വർഷം മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ, പക്ഷെ എനിക്ക് എന്റെ ജീവിതകാലം മുഴുവൻ വേണ്ടി വന്നു ഒരു ചെറിയ കുട്ടി വരയ്ക്കുന്ന പോലെ വരയ്ക്കാനായിട്ട്. അതുപോലെ അദ്ദേഹം പറഞ്ഞു, എല്ലാ കുട്ടികളും കലാകാരന്മാരാണ്. എവറി ചൈൽഡ് ഇസ് ആൻ ആർട്ടിസ്റ്റ്. ദ പ്രോബ്ലം ഈസ് ഹൗ ടു റിമെയിൻ ആൻ ആർട്ടിസ്റ്റ് വൺസ് വി ഗ്രോ അപ്പ്. എല്ലാ കുട്ടികളും ആർട്ടിസ്റ്റുകളാണ്. പ്രശ്നം എന്താ വെച്ചാല് എങ്ങനെയാണ് നമ്മൾ വളർന്നു വരുന്ന സമയത്ത് ഈ ആർട്ടിസ്റ്റിനെ നഷ്ടപ്പെടാതെ നോക്കുന്ന എങ്ങനെയാണ്? ബിക്കോസ് ഓഫ് എഴുതിയ ഈ വരികൾ, അദ്ദേഹം പറഞ്ഞ ഈ വരികൾ വളരെ ഏറ്റവും നന്നായി അത് വർക്ക് ചെയ്യപ്പെടുന്നത് ആർട്ടിലല്ല, പക്ഷെ സയൻസിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ചെറിയ കുട്ടികൾ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവും, അവർക്ക് ധാരാളം കാര്യങ്ങൾ അറിയാൻ താല്പര്യം ഉണ്ടാവും. എന്റെ ഒരു അനുഭവത്തിൽ 3ാം ക്ലാസ്സിലും 4ാം ക്ലാസ്സിലൊക്കെയുള്ള കുട്ടികളോട് സംസാരിക്കാൻ പോകുമ്പോൾ അവർ നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവും, അതെന്താണ്, അങ്ങനെ, ഇതെന്താണ്, ഇങ്ങനെ എന്നൊക്കെ. പക്ഷെ ഓരോ ക്ലാസ് കഴിഞ്ഞ് ഇങ്ങനെ കൂടി വരുന്ന സമയത്ത് ലോകത്തെ ഏറ്റവും വലിയ പരീക്ഷയായ 10ാം ക്ലാസ് പരീക്ഷ കഴിയുന്നതോട് കൂടിയിട്ട് മിക്കവാറും ചോദ്യങ്ങളൊക്കെ അവസാനിക്കും.
പിന്നെ അങ്ങോട്ടേക്ക് പഠിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് ഒക്കെ മാറുകയും ചെയ്യും. ശാസ്ത്രത്തിന്റെ ആണിക്കല്ലെന്ന് പറയുന്നത് ചോദ്യങ്ങളാണ്. നിറയെ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഒരിക്കലൊരു പക്ഷെ ഈ പലപ്പോഴും കുഞ്ഞുങ്ങൾ ചോദിക്കുന്ന ഈ ചോദ്യങ്ങളെ നമ്മൾ ശ്രദ്ധയോടുകൂടി കേൾക്കാറില്ല. നമ്മളും അതേപോലെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അനിയന്മാരെയോ അനിയത്തിമാരെയോ ഒക്കെ നോക്കിയാൽ അറിയാം, അവർ കുഞ്ഞുങ്ങളാകുമ്പോൾ നിറയെ ചോദ്യങ്ങൾ ചോദിക്കുന്നതും അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട എന്ന് അവർക്ക് മറുപടി കിട്ടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കുട്ടികൾ ചോദിക്കുക. ഒരിക്കൽ ചേർത്തലയിലെ ഒരു സ്കൂളിൽ പോകുമ്പോൾ അവിടെ ഒരു ചെറിയൊരു പെൺകുട്ടി, ആറിലോ ഏഴിലോ പഠിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടിയെന്നോട് ചോദിച്ച ഒരു ചോദ്യം ഇപ്പോഴും ഓർക്കുന്നു. ആ കുട്ടി ചോദിച്ചത് എന്താണ് ഓന്തിന്റെ ശരിക്കുള്ള നിറം എന്നുള്ളതാണ് ചോദിച്ചത്. ഒരു കുട്ടിക്ക് മാത്രം ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണ് അതെന്ന് എനിക്ക് തോന്നുന്നു. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രിസർവ് ചെയ്യാനായിട്ട് ആ ചോദ്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. കുട്ടികൾക്ക് ചോദിക്കാം, എന്ത് ചോദിക്കാം, ആ ചോദ്യങ്ങളെല്ലാം ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്. ഗംഭീര ചോദ്യങ്ങളെ വരുന്ന ഈ പ്രോസസ് നമ്മൾ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഒരു ദിവസം പോലും ബോറടി ആയിട്ടില്ല. എപ്പോ വേണമെങ്കിലും ഗംഭീരമായിട്ടുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ വന്ന് വീഴാൻ പറ്റും. എല്ലാ ദിവസവും എക്സൈറ്റിംഗ് ആയിട്ട് മാറിയത് ഈ ഒരു പരിപാടി തുടങ്ങിയതിന് ശേഷമാണ്. എങ്ങനെയാണ് അപ്പൊ അത് പഠിപ്പിക്കുക? ടീച്ചിങ് ആർട്ട്, ടീച്ചിങ് സയൻസ്. ആർട്ടിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ ചിത്രം വരയ്ക്കാനും ശില്പം ഉണ്ടാക്കാനും പഠിപ്പിക്കുന്നതിന് പകരം എങ്ങനെയാണ് ഒരു ചിത്രത്തെ കാണേണ്ടത്, ഒരു ശില്പത്തെ കാണേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത് കാണാൻ പറ്റുന്ന ഒരു സമൂഹം ചുറ്റും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ചിത്രകാരന് ചിത്രകാരനായി നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അത്. അതുപോലെ സയൻസ് പഠിപ്പിക്കുന്ന സമയത്തും സയൻസ് ഒരു ഗംഭീര എന്റർപ്രൈസ് ആയി മാറുന്നതിന്റെ കാരണം സയന്റിസ്റ്റുകളുടെ ഒരു സാമാന്യ നിലപാട് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ളതാണ്. ഇനിയും അറിയാനായിട്ട് ഒത്തിരി ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഒരു മനുഷ്യ ശാസ്ത്രജ്ഞനാവുന്നത് എല്ലാം അറിഞ്ഞുകൊണ്ടല്ല, എല്ലാം അറിയുന്നതുകൊണ്ടല്ല, മറിച്ച് ഇനിയും അറിയാനുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ആ തരത്തിൽ ഈ ലോകത്തുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നും ഇനിയും ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്നും ഉള്ള ബോധ്യത്തോടുകൂടി കുട്ടികളെ നമുക്ക് സയൻസ് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു കാര്യം കൂടി പറയാം. എങ്ങനെയാണ് സ്ഥലരാശിയെ കുറിച്ചുള്ള പഠനങ്ങളിൽ നമുക്ക് പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുണ്ട്. GIS എന്നാണ് അതിന് പറയുക, ജിയോഗ്രഫി ഇൻഫർമേഷൻ സിസ്റ്റം എന്നാണ് പറയുക. നമുക്ക് ഒരു സ്ഥലത്തെ നമുക്ക് രണ്ട് സമയത്ത് തയ്യാറാക്കിയ മാപ്പുകൾ വെച്ചിട്ട്, ഉദാഹരണത്തിന് തൃശ്ശൂരിന്റെ മാപ്പ് 10 വർഷം മുന്നേ ഉള്ള മാപ്പും ഇപ്പോൾ ഉള്ളൊരു മാപ്പും ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിൽ നിന്ന് ഒരു മാപ്പിൽ നിന്ന് മറ്റൊരു മാപ്പ്, ഒരു ഭൂപടത്തിൽ നിന്ന് മറ്റൊരു ഭൂപടത്തെ നമുക്ക് കുറയ്ക്കാം. നമുക്ക് വേണമെങ്കിൽ മാപ്പുകൾ തമ്മിൽ കൂട്ടാം. അങ്ങനെയുള്ള മാത്തമെറ്റിക്കൽ ഓപ്പറേഷൻസ് ഒക്കെ തന്നെ ഭൂപടങ്ങൾ ചെയ്യാനായിട്ടുള്ള സാങ്കേതിക വിദ്യ വന്നോടുകൂടിയിട്ട് നമ്മൾ ഭൂമിയെ കുറിച്ച് പുതിയ തിരിച്ചറിവ് നേടുകയും ചെയ്യുന്നത്. സ്ക്രീനിൽ കാണുന്നത് കവായി എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. കണ്ണൂരിനും കാസർഗോഡിനും അടക്കമുള്ള ഒരു ഭൂപ്രദേശമാണ്. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ കവായി പുഴയുണ്ട്. കവായി പുഴ തുടങ്ങുന്നത് സഹ്യപർവ്വതത്തിൽ നിന്നല്ല, അതിന് താഴെയുള്ള ഇടനാട് ചെങ്കൽ കുന്നുകളിൽ നിന്നുള്ള തുറങ്ങ, എന്നിട്ട് കവായി കായലിൽ വന്ന് ചേരും. കായലിലൂടെ കാണുകയും ചെയ്യാം. ഇതില് 86 2004 സമയത്തുള്ള അവിടെയുള്ള ഭൂപ്രദേശത്തിന്റെ മാപ്പാണിത്. ഇത് മുന്നോട്ടേക്കുള്ള പ്രൊജക്ഷൻ ആണ്. ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ, ഒരു മാപ്പിൽ നിന്ന് മറ്റൊരു മാപ്പ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് മാപ്പ് കിട്ടുന്നുണ്ടാവും. ഏതൊക്കെ സ്ഥലങ്ങളാണ് വനം കൃഷിയായി മാറിയ സ്ഥലങ്ങൾ ഏതാണ്, കൃഷിയിടങ്ങള് ടൗൺഷിപ്പായി മാറിയ സ്ഥലങ്ങൾ ഏതാണ്, ഇങ്ങനെയുള്ള ചേഞ്ച് മാപ്പ് നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. അതിന് നമുക്ക് ഭാവിയിലേക്ക് പ്രൊജക്ട് ചെയ്യാനും പറ്റും. അസത്യത്തിൽ ഇതാണ് ഒരുപക്ഷെ സയൻസ് കലയോട് കിടപിടിക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യ ഉത്പാദിപ്പിക്കുന്ന ഒരു സംവിധാനം. പണ്ട് പറയുന്ന പോലെ കവികളാണ് ഏറ്റവും ആദ്യം കാര്യങ്ങളൊക്കെ പറയാം, കാരണം അവർക്ക് പ്രൂഫൊന്നും ആവശ്യമില്ലല്ലോ, അവർക്ക് അങ്ങ് കവിത എഴുതിയാൽ മതി. അപ്പൊ അതുകൊണ്ട് അവരങ്ങ് എഴുതി കളയും. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും ശാസ്ത്രം കവികൾക്ക് പുറകെയാണ് സഞ്ചരിക്കുക. കവി പറഞ്ഞ കാര്യം കുറെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുപിടിക്കുന്ന ആളുകളായിട്ട് ശാസ്ത്രം പണ്ട് കാലം മുതലല്ല ഇപ്പോഴും ഒരു മരത്തിന്റെ പശയിൽ ഒട്ടിപ്പിടിച്ചു പോയ ഒരു കൊതുകിനെ കിട്ടുകയും ആ കൊതുകിന്റെ വയറ്റിൽ നിന്ന് ആ കൊതുക് കുത്തിയ ദിനോസറിന്റെ രക്തം വേർതിരിച്ചെടുക്കുകയും ആ രക്തത്തിൽ നിന്ന് ദിനോസറിന്റെ DNA വേർതിരിച്ചെടുക്കുകയും അത് ഉപയോഗിച്ചുകൊണ്ട് പുതിയ ദിനോസറിനെ സൃഷ്ടിക്കുകയും ചെയ്യാം എന്നുള്ളത് ആദ്യം എഴുതപ്പെടുന്ന ഒരു നോവലിലാണ്. അതിനുശേഷം ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമയിലാണ്. ജുറാസിക് പാർക്ക് തന്നെയായിരുന്നു നോവലിന്റെ പേര്. അത് കഴിഞ്ഞ് എത്രയോ വർഷത്തിന് ശേഷമാണ് ശാസ്ത്രം അങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് ശേഷി നേടിയത്. അങ്ങനെ നിങ്ങളാണ് ഏറ്റവും മുന്നിൽ പോവുക, അതിന് പുറകെയാണ് ശാസ്ത്രം വരിക. പക്ഷെ ശാസ്ത്രം അങ്ങോട്ടേക്ക് ഭാവിയിലേക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളും നേടിയെടുക്കുന്നുണ്ട്. ഇത് മറ്റൊരു കാഴ്ചയാണ്. നമ്മൾ നേരത്തെ വളരെ സൂക്ഷ്മമായ കാഴ്ചയാണ് കണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഹബിൾ ടെലസ്കോപ്പ് യൂസ് ചെയ്ത്. ഹബിൾ ടെലസ്കോപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഉപഗ്രഹത്തെ
ഒരു ദൂരദർശിനിയാക്കി മാറ്റിയതാണ്. അത് നമ്മുടെ ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്നെടുക്കുന്ന ചിത്രമാണ്. ടെലിസ്കോപ്പ് അയച്ചിട്ട് ഇപ്പൊ കുറേ വർഷമായി, 10-30 വർഷമായി അത് അവിടെ മുകളിലുണ്ട്. ഇടക്കിടക്ക് നമ്മൾ പോയിട്ട് അതിന് വേണ്ട റിപ്പയർസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പക്ഷെ അതിന് കേട് വന്നിട്ട് വർക്ക് ചെയ്യാത്ത അവസ്ഥയിലാണ് ഇന്ന് ഇപ്പോ ഈ ദിവസം. ഉടനെ തന്നെ അത് റിപ്പയർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് എടുത്തിട്ടുള്ള NGC 2276 എന്ന് പറയുന്ന ഗാലക്സിയുടെ ചിത്രമാണിത്. ശാസ്ത്രം കാണുന്ന കാഴ്ചകൾ ഇതാണ്. ഞാൻ ഈ ചിത്രം ഉപയോഗിക്കാൻ കാരണം സുഹൃത്തായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറഞ്ഞ് അടുത്ത് വരച്ച, അടുത്തത് തൊട്ട് മുന്നേ ഉള്ള വർഷം 2020 വരച്ച ഒരു ചിത്രം ഉണ്ട് എന്നുള്ളതാണ്. ഇതാണ് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറയുന്ന ചിത്രം. ക്യാൻവാസില് ഇങ്ക് വെച്ച് വരച്ചതാണ്. 35x64 inches ആണ് അതിന്റെ ഡയമെൻഷൻ. വരച്ചത് PLE ഘോഷ് ആണ്, ബംഗാളി ആർട്ടിസ്റ്റ് ആണ്. ഷേപ്പ് ഓഫ് സ്റ്റാർ ഡസ്റ്റ് എന്നാണ് അതിന്റെ ടൈറ്റിൽ. ഈ ചിത്രം എനിക്ക് സൂം ചെയ്യണമെന്നുണ്ട്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. അത് മാഗ്നിഫൈ ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ഒരു ആർട്ടിസ്റ്റ് കാണുന്ന ഗാലക്സി, സ്റ്റാർ ഡസ്റ്റ്. മനുഷ്യൻ കോവിഡ് കാലത്ത് ഒരു സ്റ്റാർ ഡസ്റ്റ് ആയിട്ട് മാറുന്നത് എങ്ങനെയാണെന്നാണ് PLE ആവിഷ്കരിക്കാൻ ശ്രമിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ചിത്രങ്ങളെ കുറിച്ച് ഇങ്ങനെയൊന്ന് പറയരുതെന്ന് എനിക്കറിയാം, പക്ഷെ എങ്കിലും അറിയാതെ പറഞ്ഞു പോയതാണ്. ശാസ്ത്രം ഗംഭീരമായിട്ടുള്ള കാഴ്ചകൾ കാണിക്കുന്ന സമയത്ത് അധികാരവുമായിട്ട് എങ്ങനെയാണ് ശാസ്ത്രത്തിനുള്ള ബന്ധം, കലക്കുള്ള ബന്ധം എന്നും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇത് മാൻഹട്ടൻ പ്രോജക്റ്റിന്റെ ചിത്രമാണ്. മാൻഹട്ടൻ പ്രോജക്റ്റാണ് ഏറ്റവും ആദ്യത്തെ ആറ്റം ബോംബ് ഉണ്ടാക്കുന്നത്. ഈ നിൽക്കുന്ന ശാസ്ത്രജ്ഞരെല്ലാവരും അവരവരുടെ മേഖലയിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ശാസ്ത്രജ്ഞനാണ്. അതിൽ പലരും നോബൽ സമ്മാനം നേടിയിട്ടുള്ള ശാസ്ത്രജ്ഞരാണ്. എണ്ണയൊക്കെ ഫോമി അടക്കമുള്ള ആളുകളെ നമുക്കതിനകത്ത് കാണാൻ പറ്റും. അദ്ദേഹം സ്വന്തമായിട്ട് നോബൽ സമ്മാനം നേടുക മാത്രമല്ല, അദ്ദേഹത്തിന് കീഴിൽ ഗവേഷണം ചെയ്ത ഏകദേശം 8 പേർ തുടരെ തുടരെ നോബൽ സമ്മാനം നേടുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യരുടെ കൂട്ടായ്മയ്ക്കായിരുന്നു മാൻഹട്ടൻ പ്രോജക്റ്റ് എന്ന് വിളിക്കുക. മാൻഹട്ടൻ പ്രോജക്റ്റിന്റെ ലക്ഷ്യം ആറ്റം ബോംബ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. ഇടതുവശത്ത് കാണുന്ന ചിത്രം അതിന്റെ ഭാഗമായിട്ട് അവർ നടത്തിയിട്ടുള്ള ഒരു ട്രയൽ റണ്ണാണ്. ട്രിനിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് 1945 July 16 നടത്തിയിട്ടുള്ള ഫസ്റ്റ് ടെസ്റ്റ്. അതിനുശേഷം അവര് ഈ ബോംബ് ഉണ്ടാക്കുന്നുണ്ട്. ഈ ബോംബ് ഉണ്ടാക്കുന്ന മുഴുവൻ മനുഷ്യർക്ക് അറിയാം ഇത് മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്നാണ് അറിയാം, മനുഷ്യനെ വലിയ തോതിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിയാം. ആ കുറ്റബോധത്തിൽ നിന്ന് ആ ശാസ്ത്രജ്ഞർ മാത്രമല്ല, അവിടെയുള്ള ധാരാളം ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു, ധാരാളം അനുബന്ധ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, അവരൊക്കെ അതിനെ രക്ഷപ്പെടുന്നത് അതിന് വേറൊരു പേരിട്ടുകൊണ്ടാണ്, ലിറ്റിൽ ബോയ് എന്നാണ് വിളിക്കുക. അതിന്റെ നിർമ്മാണ സമയത്ത് മുഴുവൻ ഉണ്ടായതിനു ശേഷം അതിനെ ലിറ്റിൽ ബോയ് എന്ന് പേരിട്ടെങ്കിൽ പോലും ആ ബോംബ് നിർമ്മാണ സമയത്ത് മുഴുവൻ അതിനെ ഒരു സ്ത്രീ ആയിട്ടാണ് ഓർമ്മിച്ചിരുന്നത്. ഹേർ എന്നുള്ള വാക്കാണ് പറയാം, പാറ്റിംഗ് ദ ഗേൾ എന്നൊക്കെയാണ് വാക്കുകളൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് ഇതിനെ മറ്റൊരു വസ്തുവാക്കി മാറ്റിക്കൊണ്ട്, ഇത് വളരെ ലവബിൾ ആയിട്ടുള്ള ഒരു വസ്തുവാക്കി മാറ്റിക്കൊണ്ടാണ് ഒരു പക്ഷേ ചവേശന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനത്തെ വിശേഷിപ്പിച്ചിരുന്നു. അതിനുശേഷം സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. രണ്ടിടങ്ങൾ, ഹിരോഷിമയിലും നാഗസാക്കിയിലും മരിച്ചുപോയ ആളുകളുടെ എണ്ണം ഭീകരമാണ്. അത് ശാസ്ത്രത്തെ സംബന്ധിച്ച് അതിനകത്ത് ഇടപെട്ട ശാസ്ത്രജ്ഞരെ സംബന്ധിച്ചിട്ട് അവരുടെ ശാസ്ത്ര ഫോർമുലകളുടെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള പ്രയോഗമായിരുന്നു അവിടെ നടന്നത്. ബ്രില്യൻ്റ് പ്രോജക്റ്റ് ആയിരുന്നു മാൻഹട്ടൻ പ്രോജക്റ്റ് എന്നുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ നോബൽ സമ്മാനം നേടിയിട്ടുള്ള നിരവധി ശാസ്ത്രജ്ഞർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് മനുഷ്യരാശിയെ ഗംഭീരമായി കൊന്നൊടുക്കാനായിട്ടുള്ള സംവിധാനം ഒരുക്കിയതിന്റെ ചിത്രമാണിത്. അപ്പൊ അതുകൊണ്ട് ശാസ്ത്രം ഒരു മൂല്യ ഒരു വാല്യൂ ന്യൂട്രൽ ആയിട്ടുള്ള എന്റർപ്രൈസ് അല്ല. അത് നിലനിൽക്കുന്ന അധികാര ഘടന അനുസരിച്ച് എന്താണ് പണി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ പണിയെടുക്കുന്ന ഒരു സംവിധാനമായിട്ട് അത് മാറും. അതിന്റെ കഥകൾ അതിന് മുന്നേ തന്നെ വന്നിട്ടുണ്ട്. ചിത്രത്തിൽ കാണുന്ന ലൈസൻ കോവിന്റെ ചിത്രമാണ്. ലൈസൻ കോവിസം എന്നൊരു വാക്ക് തന്നെയുണ്ട്. ലൈസൻ കോവ് സ്റ്റാലിന്റെ സമയത്ത് സോവിയറ്റ് യൂണിയനിലെ ശാസ്ത്രജ്ഞനായിരുന്നു.
ജനിതക ശാസ്ത്രമായിരുന്ന വിഷയം. അദ്ദേഹം ചെയ്ത ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ജനിതക ശാസ്ത്രത്തിലെ ഒരു അടിസ്ഥാന നിയമം എന്ന് പറയുന്നത് നമ്മൾ ഓരോ ജീവിക്കും അതിന്റെ ജീനുകൾ നിർണ്ണയിക്കുന്ന ഒരു ആർജിത സ്വഭാവം, ഒരു ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള സ്വഭാവം ഉണ്ടാവുമെന്നും അതോടൊപ്പം അത് ജീവിക്കുന്ന സാഹചര്യങ്ങളനുസരിച്ചിട്ട് ആ സാഹചര്യങ്ങളിൽ നിന്ന് ഉരുവപ്പെട്ട് വരുന്ന സ്വഭാവങ്ങൾ ഉണ്ടാവുമെന്നുമാണ്. അപ്പൊ രണ്ടും ഒരുമിച്ച് ചേർന്നിട്ടാണ് അവ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ, ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തു നിന്ന് അമ്മയുടെ അടുത്തു നിന്ന് കിട്ടിയിട്ടുള്ള ജീനുകൾക്കകത്ത് എൻകോഡ് ചെയ്തിട്ടുള്ള കുറെ സ്വഭാവങ്ങളുണ്ടാവും. പക്ഷെ അത് മാത്രമല്ല, ഞാൻ ജീവിക്കുന്ന സമയത്ത് ഞാൻ ഇടപെടുന്ന മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും കൂടി എന്നെ ബാധിക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർന്നിട്ടാണ് എന്റെ സ്വഭാവത്തെ നിർണ്ണയിക്കപ്പെടുക എന്നാണ് ജനിതക ശാസ്ത്രം പറയുന്നത്. ലൈസൻ കോവ് ചെയ്യുന്നത് എന്താ വെച്ചാല്, ലൈസൻ കോവ് പറഞ്ഞു ഈ ജനിതകമായിട്ട് ജീനുകളിൽ ഇൻഫർമേഷൻ ഉണ്ട് എന്നുള്ളത് തെറ്റാണ്. അത് മാർക്സിസവുമായി യോജിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഒരു സസ്യത്തിന്റെ അല്ലെങ്കിൽ ഏതൊരു ജീവിയുടെയും സ്വഭാവത്തെ പൂർണ്ണമായി നിർണയിക്കുന്നത് സാഹചര്യങ്ങൾ മാത്രമാണ്. ഇദ്ദേഹം ഇത് സ്റ്റാലിനെ കൺവിൻസ് ചെയ്യാൻ പറ്റി. ആ നിലക്ക് അദ്ദേഹം സോവിയറ്റ് യൂണിയനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞനായി മാറി. അദ്ദേഹം പറഞ്ഞനുസരിച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ തുടങ്ങി. ഉരുളക്കിഴങ്ങ് മുതൽ ധാരാളം വിളകളൊക്കെ ഏത് സാഹചര്യത്തിലും കൃഷി ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോ അദ്ദേഹത്തിന്റെ ധാരണ അനുസരിച്ചിട്ട് അത് സാധ്യമാവും എന്നുള്ളതായിരുന്നു. ഇമ്മീഡിയറ്റായിട്ട് സംഭവിച്ചത് വലിയ തോതിലുള്ള ദാരിദ്ര്യമാണ് സോവിയറ്റ് യൂണിയനിൽ വന്നത്. 7 മില്യൺ മനുഷ്യർ മരിച്ചു. ഇതേ ഐഡിയോളജി ചൈനയിലേക്ക് കൊണ്ടുപോവുകയും അത് അഡോപ്റ്റ് ചെയ്യുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് ചൈനയിൽ അതിനേക്കാൾ വലിയ ഇമ്പാക്റ്റ് ആണ് ഉണ്ടായത്. 30 മില്യൺ ആളുകളാണ് ചൈനയിലെ ദാരിദ്ര്യത്തെ കൊണ്ട് മരിച്ചത്. വലിയ മാറ്റം കൃഷിയിൽ ഉണ്ടാക്കുകയും അത് മുഴുവൻ പാളിപ്പോവുകയും ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ വീണ്ടും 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 നിലനിർത്തിക്കൊണ്ട് സ്റ്റാലിൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാനം വരെ പോകണ്ടേ. അതിനുശേഷമാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഇത് മറ്റൊരു ഇത് ശാസ്ത്രത്തിന്റെ ഭാഗത്തു നിന്ന് ലൈസൻ കോവ് അതാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ, കലയുടെ ഭാഗത്തുനിന്ന്, ഫൈനാൻസിന്റെ ഭാഗത്തുനിന്ന് ഗലാസിമോവ് ചെയ്ത കഥയും നമുക്ക് അറിയാം. ഗലാസിമോവും ആയിരുന്നു ആ സമയത്തെ സോവിയറ്റ് യൂണിയന്റെ പൂർണ്ണമായിട്ടും നിർണയിച്ചിരുന്നത്, പ്രചരണ സംവിധാനങ്ങൾ മുഴുവൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഗംഭീര സമ്മാനമൊക്കെ ഉണ്ട്. സ്റ്റാലിൻ പ്രൈസ് ഒക്കെ വിൻ ചെയ്തിരുന്നു 1941-ൽ. അത് ഈ ചിത്രത്തിന് വേണ്ടിയായിരുന്നു. അതായത് സ്റ്റാലിനും വൊറോഷിലവും ക്രെംലിനിൽ നിൽക്കുന്ന ചിത്രം 1938-ൽ വരച്ച ഈ ചിത്രത്തിനാണ് അദ്ദേഹത്തിന് സ്റ്റാലിൻ പ്രൈസ് കിട്ടിയത്. അങ്ങനെ സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം. ആളുകൾക്കൊക്കെ സമ്മാനം കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് സർക്കാർ കൊടുക്കുന്ന സമ്മാനങ്ങൾ വാങ്ങുന്ന മനുഷ്യരൊക്കെ തന്നെ നമ്മൾ വളരെ സംശയത്തോടുകൂടിയിട്ട് കാണേണ്ട ആവശ്യമുണ്ട്. അത് ചിത്രത്തിനായാലും സ്കൾപ്ചറിനായാലും എന്തിനായാലും, കാരണം അധികാരവും ഈ സ്വതന്ത്രമായിട്ടുള്ള ശാസ്ത്രവും അല്ലെങ്കിൽ കലകളുമായിട്ടുള്ള ബന്ധം കുറച്ച് അപകടം പിടിച്ചതാണ്. നാസി ക്യാമ്പുകളിൽ നിന്ന് മുസോളിനിയുടെയും ഹിറ്റ്ലറിന്റെയും സമയത്ത് സംഭവിച്ചിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. യൂറോപ്പിൽ നിന്ന് ധാരാളം ശാസ്ത്രജ്ഞർ അമേരിക്കയിലേക്ക് കുടിയേറിയ ഒരു കാലമാണ്. ജൂതരാണെന്നുള്ള കാരണം കൊണ്ട് പോസിബിലിറ്റി പെട്ടതുകൊണ്ട് പോവുകയും അവരെ ഏറ്റവും നന്നായി തന്നെ അമേരിക്ക ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തത് ശാസ്ത്രത്തിന് വലിയൊരു ഒരു കാലത്തെ കഥയാണ്. ഇറ്റലി പോലെയുള്ള രാജ്യങ്ങളിൽ ബാക്കി എല്ലാ ശാസ്ത്രങ്ങളും മുസോളിനിക്ക് കീഴിലുള്ള കൂപ്പ് കുത്തുമ്പോൾ, ഇന്ന് ഇപ്പോൾ ആളുകൾ പറയാം ആ സമയത്ത് കണക്ക്, ഗണിതം വലിയ തോതിൽ വളർച്ച നേടി എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ, ഗണിതം മാത്രമാണ് ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ശാസ്ത്രം. മറ്റൊരു ശാസ്ത്രത്തിനും അങ്ങനെ സാധ്യമാവില്ല. അതുകൊണ്ട് ആ സമയത്ത് വലിയ തോതിലുള്ള ഒരു ഫാസിസ്റ്റ് ഭരണത്തിന് കീഴിൽ മറ്റ് പ്രവർത്തനങ്ങളൊന്നും സാധ്യമല്ല ആവാതിരുന്ന സമയത്ത് സാധ്യമായിട്ടുള്ള ചില കുതിച്ചുകാട്ടലുകളുണ്ട്. നാസി ഫാസിസ്റ്റ് നേതാക്കളുടെ ഒക്കെ തന്നെ, ഹിറ്റ്ലറിന്റെ മുസോളിനിയുടെ ഒക്കെ ഒരു ധാരണ, നല്ല കല എന്ന് പറയുന്നത് അത് റേഷ്യൽ ഇന്റഗ്രിറ്റി ഉണ്ടാവണം, അതുപോലെ തന്നെ ഒരു ഒരു ഏകാത്മകമായിട്ടുള്ള ഒരു ദേശീയതയെ അത് മുൻനിർത്തുകയും വേണം. ഇത് വളരെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യും. അങ്ങനെയുള്ള അല്ലാത്ത മനുഷ്യരൊക്കെ കൊന്നുകളയുക ചെയ്യുന്ന ഒരു രീതിയിലാണ് ആ സമയം പോയിരുന്നത്. ഈ കല അവസാനിച്ചിട്ടൊന്നുമില്ല. സ്ക്രീനിലുള്ളത് ലീ മെങ് ഷിയാണ്, ഞാനാണ്. ചൈനയിലെ ആയിരുന്നുണ്ടായിരുന്ന സയന്റിസ്റ്റ് ആയിരുന്നു. ലീ മെങ് ആണ് ആദ്യമായിട്ട് ലോകത്തോട് പറയുന്നത് കോവിഡ് എന്ന് പറയുന്ന ലോകത്തെ മുഴുവൻ പിടിച്ചു നിർത്തിയിട്ടുള്ള ഒരു പകർച്ച വ്യാധി, അത് സ്വാഭാവികമായിട്ട് മനുഷ്യരിലേക്ക് എത്തിയതല്ല, മറിച്ച് അത് നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞു ചൈന വിടേണ്ടി വന്നു. ഇപ്പോ അമേരിക്കയിൽ എവിടെയാണ് എന്നറിയാത്ത ഒരു സ്ഥലത്താണ്.
ശാസ്ത്രത്തില് അന്ന് സെൽഫ് എക്സൈലിലേക്ക് പോകേണ്ടി വന്ന ശാസ്ത്രജ്ഞയോടൊപ്പം തന്നെ നമ്മള് ഹുസൈനെയും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഓടിയതാണ് ഇന്ത്യയിൽ നിന്ന്, അതിനുശേഷം ദുബായിൽ പോവുകയും ദുബായിലും ലണ്ടനിലുമായിട്ടൊക്കെ താമസിക്കുകയും അവിടെ ലണ്ടനിൽ തന്നെ മരിക്കുകയും ചെയ്ത കലാകാരനാണ്. നിലനിൽക്കുന്ന അധികാര രൂപത്തോട്, നിലനിൽക്കുന്ന ദേശീയതാ സങ്കല്പങ്ങളോട് സമരസപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് ശാസ്ത്ര സമൂഹവും അതേപോലെ തന്നെ ശാസ്ത്ര സമൂഹവും കലാകാരന്മാരുടെ സമൂഹവും ഒക്കെ ഒരേപോലെ തന്നെ തിരിച്ചറിയുന്നുണ്ട്. കൊല്ലനായിട്ടുള്ള ഒരു ഒരു രീതിയും സയൻസിനെ, മനുഷ്യനെ മാത്രമല്ല സയൻസിനെ തന്നെ, ഈ ചോദ്യം ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ എന്ന് അറിയില്ല. ഈ ചോദ്യം ചോദിച്ചത് ആദ്യ ശങ്കരാചാര്യരുടെ ജീവിതകാലം ഒരു 300 വർഷം പുറകോട്ടാക്കാൻ പറ്റൂ എന്ന് ചോദിച്ചത് കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര മനുഷ്യ വിഭവശേഷി മന്ത്രിയായിരുന്ന മുരളി മനോഹർ ലോഹയാണ് അത് ചോദിച്ചത്. ചോദിച്ചത് മലയാളി ആയിട്ടുള്ള FGS നാരായണനോടാണ് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം അറിഞ്ഞത്. അപ്പൊ അദ്ദേഹം ആ സമയത്ത് ഇന്ത്യൻ കൗൺസിൽ ഫോർ ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ തലപ്പത്തിരിക്കുകയാണ് ആ സമയത്ത്. അത് വരുന്നത് ഈ ഒരു മിനിസ്റ്ററിയുടെ കീഴിലായതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു ഒരു 3000 വർഷം ബാക്കിലേക്ക് ഒന്ന് ആക്കാൻ പറ്റൂ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ഉണ്ടായിരുന്നു. ഇതാണ് അറിവിനോടുള്ള അധികാരത്തിന്റെ ബന്ധം. മറ്റൊരു ചോദ്യം, സത്യത്തിൽ ശാസ്ത്രം ആവശ്യമുണ്ടോ നമ്മൾ ചുറ്റും ജീവിക്കുന്ന മനുഷ്യർക്ക്? നമ്മൾ ചുറ്റും ജീവിക്കുന്ന മനുഷ്യർക്ക് കല ആവശ്യമുണ്ടോ? അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരതിനെ കാണുന്നുണ്ട്. ഇത് ആർക്ക് വേണ്ടിയാണ് നമ്മൾ നിർമ്മിക്കുന്നത്? നമുക്ക് വേണ്ടി തന്നെയാണോ? നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയ ആയിട്ട് ഇത് മാറുന്നുണ്ടോ? ആരെങ്കിലും ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ? പുതിയ ചിത്രങ്ങൾ കാണാൻ, പുതിയ സംഗീതം കേൾക്കാൻ, പുതിയ ശില്പങ്ങൾ കാണാൻ, പുതിയ അറിവുകൾ കാണാൻ നമ്മുടെ ചുറ്റും ഒരു സമൂഹം ഉണ്ടോ? അങ്ങനെ ഒരു സമൂഹത്തെ നമ്മൾ നിർമ്മിക്കുന്നുണ്ടോ? കലഹിച്ചിട്ടുണ്ട് പലപ്പോഴും. ഇത് കാമിലി പാഗ്ലിയയുടെ ചിത്രമാണ്, ആർട്ട് സ്റ്റുഡൻസ് ആണ് അവർക്കെതിരെ രംഗത്ത് വന്നത്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് ഞാൻ ഈ ചിത്രം ഉപയോഗിച്ചതിന്റെ കാരണം, പലപ്പോഴും ഇടപെടുന്ന സമയത്ത് രസകരമായിട്ടുള്ളൊരു മറുപടി, പണ്ടൊന്നും ഇല്ലാത്തൊരു മറുപടി വരുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കരമായിട്ടുള്ള പൊട്ടത്തിന് ഒരാൾ പറയുമ്പോൾ അത് അങ്ങനെ അല്ലല്ലോ എന്ന് നമ്മൾ പറയുമ്പോൾ തിരിച്ചു വരുന്ന മറുപടി, അല്ല അത് എന്റെ ചോയ്സ് ആണ് എന്നാണ്. പൊട്ടലായിരിക്കാനുള്ള ചോയ്സിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ഒരു സമൂഹം ചുറ്റും രൂപപ്പെട്ടു വരുന്നുണ്ട്. അറിയാതിരിക്കുമ്പോഴുള്ള സന്തോഷം, അത് എന്റെ ചോയ്സ് ആണ് എന്ന് പറയുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിനകത്ത് എന്താണ് ഒരു ശാസ്ത്രജ്ഞന് ചെയ്യാനുള്ളത്? എന്താണ് ഒരു ഒരു കലാകാരന് ചെയ്യാനുള്ളത്? കുന്നളെ, ദ ആർട്ട് ഓഫ് ബീങ് കിൽഡ്. നരേന്ദ്ര ധബോൾക്കർ, MM കൽബർഗി, ഗൗരി ലങ്കേഷ്. ഭയങ്കര രസമായിട്ടുള്ള പരിപാടിയാണ്. നടന്നു പോകുന്ന സമയത്ത് രണ്ടുപേര് ബൈക്കിൽ വരുന്നു, നേരെ മുന്നിൽ ഇറങ്ങുന്നു, പോയിന്റ് ബ്ലാങ്കിൽ വെടിവെക്കുന്നു, കൊന്നോളെ. രാവിലെ കോളിംഗ് ബെല്ല് കേൾക്കുന്നു, നമ്മൾ വാതിൽ തുറക്കുന്നു, നേരെ നെറ്റിയിലേക്ക് തോക്ക് ചൂണ്ടുന്നു, കൊന്നോളെ. ഇതാണ് അവസ്ഥ. ഞാൻ എന്റെ പ്രസംഗം, പ്രഭാഷണം, ഈ ടോക്ക് ഏത് പേരിലും വിളിച്ചാലും അത് അവസാനിപ്പിക്കുകയാണ്. പക്ഷെ അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, എന്തുകൊണ്ട് എന്നെ വിളിച്ചു എന്നുള്ളതാണ്. വൈ മേ? ഇതാണ് എന്റെ സ്റ്റുഡിയോ, ഞാൻ ഇവിടെയായിരിക്കുന്നു, ഇപ്പോഴും ഇരിക്കുന്ന ഇവിടെയാണ്. ഇത് ഒരു ശാസ്ത്രജ്ഞന്റെ പണിപ്പുരയാണ്. ഇവിടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിന്റെ ചിത്രമാണ് ഈ ആദ്യം കാണുന്നത്, 17 അതനുസരിച്ചിട്ട് വേണം സുസ്ഥിര വികസന സമീപനങ്ങളെ കുറിച്ചിട്ടുള്ള പോസ്റ്റ്. പിന്നെ അങ്ങോട്ടേക്ക് ഇതിലേക്കാൾ കടന്നു വരുന്ന വാതിൽ ഇതിങ്ങനെ പോകുന്നു. ഇവിടെ ആകബഹളായിട്ടുള്ള മേശ, കമ്പ്യൂട്ടർ, നെറ്റത്തൊരു റേഡിയോ, മുകളിൽ എനിക്കൊരു സമ്മാനം കിട്ടിയ ഒരു ചിത്രം, ഇവിടെയുള്ള ഒരു സംഭവമുണ്ട്. ഇത് കുറെ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെയുള്ള ഒരു ചിത്രമാണ്. ഇവിടെ താഴെ കാണുന്ന എൻ്റെ പണിയായുധങ്ങളാണ്, ഇത് നെറ്റാണ്, ചിത്രശലഭങ്ങളെ പിടിക്കാനുള്ള നെറ്റാണ് ഈ താഴെ വെച്ചിട്ടുള്ളത്. ഈ ക്യാബിനറ്റിലൊക്കെയാണ് നമ്മൾ ക്യാമറയൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ മുകളിലുള്ള ചിത്രം അത് ഇതാണ്, KC പണിക്കരുടെ ആൻസെസ്റ്റർ അസേഷൻ എന്ന് പറയുന്ന 1965 ചെയ്തിട്ടുള്ള ചിത്രമാണ്. ഓയിൽ ഓൺ ക്യാൻവാസ്, 170 cm, 150 cm. ഇപ്പോ അതിന്റെ ഒറിജിനൽ ഉള്ളത് ശ്രീ ചിത്ര ആർട്ട് ഗാലറിയാണ്, തിരുവനന്തപുരത്താണ്. ഇത് അതിൻ്റെ ഒരു പ്രിന്റാണ്. മലപ്പുറം കോട്ടക്കുന്ന് കുന്നിൽ നിന്ന് പണ്ട് ഒരിക്കൽ അവിടെ ഒരു ചിത്രശലഭങ്ങളെ കുറിച്ചുള്ള ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ വാങ്ങിച്ച ഒരു ചിത്രമാണ്. ഇത്ര നാള് ഈ ചിത്രം കുറെ വർഷം എൻ്റെ ഒപ്പം അത് നിലമ്പൂരുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ ഞാൻ തൃശ്ശൂരിലെത്തുമ്പോൾ അവിടെ ഉണ്ട് ഈ ചിത്രം, കുറെ നാളെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഞാൻ നോക്കുകയാണ്, ചിലപ്പോൾ ഈ ചിത്രം അങ്ങനെ കൂടെ നിന്നത് ഇന്നൊരു ദിവസം നിങ്ങളോട് സംസാരിക്കാനായിട്ടുള്ള ഈ ഒരു അവസരം നിർമ്മിച്ചത് ഈ ഒരു അസോസിയേഷൻ ആണ് എന്ന് ധരിക്കാനാണ് എനിക്കിഷ്ടം. ഞാനിവിടെ നിർത്താണ്. അതിന് മുന്നേ എന്താണ് ഇവർ തമ്മിലുള്ള ഒരു ഒറ്റ സ്ലൈഡ് കൂടി പറഞ്ഞിട്ട് നിർത്താം. രണ്ടും ആർട്ടും സയൻസും രണ്ടും ഭയങ്കരമായിട്ടുള്ള പെയിൻസ്റ്റേക്കിംഗ് ആയിട്ടുള്ള
കാര്യമാണ്. നിറയെ പഠിക്കാനുണ്ട്, ഭയങ്കരമായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്. അതിൽ സെൻസിബിൾ ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ആഴത്തിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഭയങ്കര ഒറ്റക്കുള്ള ഭയങ്കര ഏകാന്തമായിട്ടുള്ള അന്വേഷണങ്ങൾ അതിനകത്ത് ആവശ്യമുണ്ട്. അതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു പൊസിഷൻ രൂപപ്പെട്ടു വരാനും അത് എക്സ്പ്രസ് ചെയ്യാനും ആ അത് അത്രമാത്രം ടഫ് ആവുന്നത് ഇത് വളരെ ക്രിയേറ്റീവ് ആയിട്ടൊരു എന്റർപ്രൈസ് ആയതുകൊണ്ട്, രണ്ടും ആർട്ടും സയൻസും അത്രമാത്രം ക്രിയേറ്റീവ് ആയതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു ക്രിയേറ്റീവിലെ എക്സ്പ്രഷൻ ആവശ്യമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മൾ അർഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇല്ലാതാവുന്ന സമയത്ത് ഇത് രണ്ടും ഒരേപോലെ വാടി തളർന്നു പോകാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അത്രമാത്രം പെയിൻസ്റ്റേക്കിംഗ് ആയിട്ടുള്ള രണ്ട് എന്റർപ്രൈസ് എന്നുള്ള നിലക്കുള്ള ഒരു ബന്ധം ഇത് രണ്ടും ഉണ്ട്. രണ്ടും മനുഷ്യനാണ് നിർമ്മിക്കുന്നത്, ശാസ്ത്രം നിർമ്മിക്കുന്നത് മനുഷ്യനാണ്, കലകൾ നിർമ്മിക്കുന്നതും മനുഷ്യൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള എക്സ്പ്രഷൻസ് ആയിട്ട് നമുക്ക് ഇതിന് രണ്ടിനെ കാണാൻ പറ്റണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിറയെ വിനയം ആവശ്യമുള്ള ഒരു പ്രസ്ഥാനമാണ് ശാസ്ത്രം. അറിവില്ലായ്മ ഉള്ള നല്ല ബോധ്യമാണ് ശാസ്ത്രത്തിൽ പ്രവർത്തിക്കാനായിട്ട് ഏതൊരാളെയും പ്രേരിപ്പിക്കുന്നത്. ആർട്ട് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല, നിങ്ങൾക്ക് തന്നെ ആയിരിക്കും നന്നായി അറിയുന്നുണ്ടാവും. ഇത്രയൊക്കെയാണ് ഇത് രണ്ടും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചിട്ട് എനിക്ക് അറിയുന്ന കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ കാര്യങ്ങളെല്ലാം നന്നായി പോവുകയാണെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ജയിലിൽ വെച്ച് കണ്ടുമുട്ടാം. അവിടെ ആവുമ്പോൾ നമുക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് കലയെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചും വിശദമായി സംസാരിക്കാം. താങ്ക് യു. കുറച്ച് പുസ്തകങ്ങൾ റെഫറൻസസ് ഇതാണ്, ഈ ക്ലാസ്സിന് വേണ്ടി വായിച്ചിട്ടുള്ള കുറച്ച് പുസ്തകങ്ങൾ. ഒന്ന് ജോസഫ് ബയസിനെ കുറിച്ച് എഡിറ്റ് ചെയ്തിട്ടുള്ള ബുക്ക്, ഇമേജസ് എന്ന് പറയുന്ന പെഗ്ലിയയുടെ ഒരു കമ്പൈലേഷൻ ഓൺ ആർട്ട് ആൻഡ് സയൻസ് എന്ന് തന്നെ പറഞ്ഞിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2020 വന്നിട്ടുള്ള ഒരു എഡിറ്റഡ് ബുക്ക് സ്പെൻഗ്ലർ പബ്ലിഷ് ചെയ്ത് ഡാവിഞ്ചിയുടെ ഏറ്റവും ബെസ്റ്റ് ബയോഗ്രഫി, ദ ബയോഗ്രഫി എന്ന് വിളിക്കാൻ വന്ന ഇസാക്സന്റെ ബയോഗ്രഫി, വീണ്ടും പ്രൊവക്കേഷൻസ് എന്ന് പറയുന്ന കാമിലയുടെ ബുക്ക്. ഇത്രയും പുസ്തകങ്ങളാണ് ഈ പ്രസന്റേഷന് വേണ്ട ആശയങ്ങൾ രൂപീകരിക്കാനായിട്ട് എന്നെ സഹായിച്ചതെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വളരെ വളരെ നന്ദി ഡോക്ടർ പി വി സജി. നമ്മളുടെ മൂന്ന് വളരെ വിപുലവും വിശാലവുമായിട്ടുള്ള ഒരു വിഷയം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഇത്രയും സമയം പോരായെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ സഹിതം വിശദീകരിച്ചു. എനിക്ക് ശബ്ദം കേൾക്കുന്നുണ്ടോന്ന് അറിഞ്ഞുകൂടാ. നല്ല മഴയുണ്ട്, പല പലരും മെസ്സേജ് ചെയ്തു മഴ കാരണം പലർക്കും ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഒരു അസംതൃപ്തി അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അത്തരം ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തെ പറ്റിയുള്ള ഒരു എന്താണ് ഒരു അദ്ദേഹത്തിന്റെ ചില നിരാശ കലർന്ന ഒരു എന്താണ് ഒരു അസംതൃപ്തി അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അതില് അത് അത്തരം ചില ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ പ്രസന്റേഷൻ അവസാനിച്ചത്. വളരെ എന്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ കണ്ണു തുറപ്പിക്കുന്ന ഒരു പ്രസന്റേഷൻ ആയിരുന്നു. നമുക്ക് കുറച്ച് സമയം ചില ചോദ്യങ്ങൾക്കും അതിനുള്ള മറുപടിക്കും വേണ്ടിയിട്ട് സമയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ അല്ലേ സാർ സമയം ഇവിടെ വളരെ പ്രധാനപ്പെട്ട കലാകാരന്മാരും അതുപോലെ തന്നെ ശാസ്ത്രജ്ഞരും എല്ലാവരും ഉണ്ട്. ഞാൻ പ്രത്യേകം ആരെയും ക്ഷണിക്കുന്നില്ല. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം, അദ്ദേഹത്തോട് ചോദിക്കാം. പലരെയും കാണുന്നുണ്ട് ഇവിടെ. ഡോക്ടർ അജിത് കുമാർ ഉണ്ട്, ഡോക്ടർ അജിത് ആ അദ്ദേഹം ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. ചോദിക്കാം. കേൾക്കാമല്ലോ അല്ലേ ഡോക്ടർ അജിത്?
വേറെ ആരും ചോദിക്കുന്നില്ലെങ്കിൽ ഞാൻ ഒന്ന് ചോദിക്കട്ടെ. എൻ്റെ പേര് രാജേഷ്. ഞാൻ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് സജീവ് സാറിനോട്. കാരണം ഒരു വളരെ ഷോർട്ട് ടൈമിലാണ് സാർ ആ പോസ്റ്റ് ഇട്ടത്. ഞാൻ അതിൻ്റെ ലിങ്ക് തപ്പിയെടുത്തിട്ട് പലർക്കും കൊടുക്കുകയും അതിലേക്ക് കയറുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അധ്യാപകനാണ്, കെ എഫ് ആറിൽ ഉണ്ടായിരുന്നു, ബോട്ടണി അധ്യാപകനായിരുന്നു സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജിൽ. അപ്പൊ ഇതിലെ സാറിന്റെ ഈ ടോക്ക് തുടങ്ങിയപ്പോൾ കുറച്ചു മുമ്പേ ഹലോ മണലാർ സാറ് ആർട്ടിനെ കുറിച്ചിട്ടും സയൻസിനെ കുറിച്ചിട്ടും ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നുകൂടെ അത് എടുത്ത് വായിക്കുകയായിരുന്നു, ഇടയിൽ നോക്കും കൂടി ചെയ്യായിരുന്നു. അത് ഗംഭീരമായിട്ട് തമ്മിൽ ബന്ധമൊന്നുമില്ല, പക്ഷെ പലപ്പോഴും നമുക്ക് ആർട്ട് മനസ്സിലാക്കാൻ വേണ്ടിട്ട് സയൻസ് പഠിക്കുന്നവർക്കും സയൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരാറുണ്ട്. എങ്കിലും അതൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ ഗംഭീരമായിട്ടുള്ള രീതിയിൽ സാർ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ അതിന് നന്ദി പറയുകയാണ്. താങ്ക് യു രാജേഷ്. ഹലോ, സംസാരിക്കാമോ? സംസാരിക്കാം. ചോദിച്ചോളൂ. ഓക്കെ, എൻ്റെ പേര് അജിത് കുമാർ. ഞങ്ങൾ ആക്ച്വലി ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടൊരു ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ആ മ്യൂസിയം എന്നാണ് അതിൻ്റെ പേര്. ആക്ച്വലി അതൊരു ആർട്ട് സയൻസ് എന്ന് പറയുന്ന ഗ്ലോബലി മെർജ് ചെയ്തിട്ടുള്ള ഒരു ന്യൂ ഏജ് ഫിലോസഫി ബേസ് ചെയ്തിട്ടാണ് ആ മ്യൂസിയം വർക്ക് ചെയ്യുന്നത്. സോ ഐ വാസ് വെരി ഇൻട്രസ്റ്റഡ് ടു ഹിയർ ദിസ് ലെക്ചർ. വളരെ മനോഹരമായിട്ടുള്ള ലെക്ചറാണ്. അപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചതിന് കുറച്ചുകൂടി പുറകിലേക്ക് തന്നെ ഒരു മനുഷ്യൻ്റെ ഇൻ്റലക്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പീരീഡിൽ നിന്ന് തന്നെ ഇതിൻ്റെ ക്രിയേറ്റിവിറ്റിയുടെ എമർജൻസിൽ ആർട്ടും സയൻസും ഈവൻ റിലീജിയനെ കുറിച്ച് പോലും അതിൻ്റെ ചില സൂചനകളുണ്ട്. അതൊക്കെ ഒരുമിച്ച് ഒരു പ്രത്യേക പോയിന്റിൽ നിന്ന് തന്നെയാണ് എമർജ് ചെയ്യുന്നതിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റി ആണെന്നും ഒരു വളരെ ഇപ്പോൾ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇവല്യൂഷണറി ബയോളജിയിലെ ഒരു തിയറി ഉണ്ട്. ആർട്ടും സയൻസും ഈ ക്രിയേറ്റിവിറ്റിയിൽ നിന്ന് നമ്മൾ പിന്നീട് നമ്മുടെ സൗകര്യാർത്ഥം നമ്മൾ നെയിം ചെയ്തിട്ടുള്ള ഡൈവേർജ് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണെന്നുള്ളത്. അപ്പോൾ അതിനടിസ്ഥാനമാക്കിയിട്ടാണ് മ്യൂസിയം പ്രവർത്തിക്കുന്നത്. അതായത് ഈ ലെക്ചറിൽ അദ്ദേഹം ധാരാളം ഈ ആർട്ടും സയൻസും മെർജ് ചെയ്യുന്ന ഒത്തിരി ഇടങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ മനോഹരമായ ലെക്ചറായിരുന്നു. ഇതിൻ്റെ പരിപാടി സംഘടിപ്പിച്ചതിൽ ലെക്ചർ ചെയ്ത സജീവിനും പ്രത്യേക അഭിനന്ദനങ്ങൾ. താങ്ക് യു. താങ്ക് യു. ഹലോ, മാഷ് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാം. മാഷ് വളരെ നല്ല പ്രസന്റേഷൻ ആയിരുന്നു. മതിയാവാത്തൊരു ക്ലാസ് ആയിരുന്നു. സമയം പോയത് അറിഞ്ഞിട്ടുമില്ല. എനിക്കിത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇങ്ങനെ ഗോൾഡൻ റേഷ്യോ എന്ന് പറഞ്ഞൊരു അളവിനെ കുറിച്ചൊക്കെ ഓർമ്മ വന്നു. പിന്നെ മാഷ് കുറെ ഡയഗ്രാഫ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ഈ ആറ്റോമിക്, അത് പിന്നെ നമ്മൾ മാപ്പ് വരച്ചു, അങ്ങനെ പലതും. ഇതിനൊന്നും ചിത്രമായിട്ട് വരയായിട്ട് ഞാനിതുവരെ അങ്ങനെ കണക്കാക്കിയിട്ടില്ലായിരുന്നു. അപ്പം അതെന്തുകൊണ്ട് എനിക്കതിനൊന്നും അങ്ങനെ തോന്നിയില്ല. അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായി. പിന്നെ പ്രകൃതിയിലെ ചിത്രങ്ങൾ ഏറ്റവും സൂക്ഷ്മമായതിനെ കാണാൻ പറ്റുന്നത്, പിന്നെ ഏറ്റവും വലുതിന് അതിലെ ചിത്രങ്ങൾ, അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ അവസാനം സത്യസന്ധമായിട്ട് ആർട്ടും സയൻസും അതിനെ കൊണ്ടുപോകുന്ന അതിൻ്റെ ഭീകരാവസ്ഥ ഇന്നത്തെ സൊസൈറ്റിയിൽ, അങ്ങനെ ഒരുപാട് ഏരിയനെ കണക്ട് ചെയ്തിട്ട് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ് ആയിരുന്നു. താങ്ക് യു സോ. താങ്ക് യു അശ്വതി. ഞാൻ ലാലാണ്, കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെ ഫാക്കൽറ്റി ആണ്, പെയിന്റിംഗ് വിഭാഗം. എനിക്ക് വളരെ ഇൻട്രസ്റ്റ് ഉള്ള ഏരിയയാണ് ഈ കലയും ശാസ്ത്രവും തമ്മിലുള്ള ഒരു ബന്ധത്തെ പറ്റിയുള്ള ഇടം. എനിക്കൊന്ന് സാർ അത് വളരെ ഭംഗിയായിട്ട് ആ അതിൻ്റെ തുടക്കം മുതലുള്ള അതിൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ അത് തമ്മിലുള്ള ബന്ധത്തെ പറ്റി ഒരുപാട് സാറ് വളരെ ഗംഭീരമായിട്ട് തന്നെ സാർ അത് സമർപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഓക്കെ സാർ, ഇതിൽ എനിക്കൊരു എൻ്റെ ഒരു ചോദ്യമായിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു ഒരു നിരീക്ഷണമായിട്ട് എനിക്ക് പറയാൻ പറ്റാവുന്ന ഒരു കാര്യം, സൂസി ഗാബ്ലിക് എന്നുള്ള ഒരു ആർട്ടിക്കൽ കിട്ടിക്കൊണ്ട് അവരുടെ പ്രോഗ്രസ് ഇൻ ആർട്ട്
എന്നൊരു വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വർക്ക് ഉണ്ട് അവരുടെ. അപ്പൊ അതില് അവര് ചില കാര്യങ്ങൾ എങ്ങനെയാണ് ഈ അവര് പറയുന്നത്, ഇറ്റ് ഈസ് നോട്ട് ഇൻ ദ നേച്ചർ ഓഫ് ആർട്ട് ടു പ്രോഗ്രസ്. അപ്പൊ അവര് ഉദാഹരണമായിട്ട് അതിൽ പറയുന്നത് എന്ത്, 17th century there was Rembrandt, the great artist, and he is still with us today, and nobody can improve on him. Whereas 17th century technology now looks very crude to us. അപ്പൊ എനിക്ക് നമുക്ക് വേറൊരു ഉദാഹരണം പറയാൻ പറ്റും. നമുക്ക് ഒരു സാങ്കേതിക വിദ്യ, അപ്പൊ പ്രിന്റിംഗ് ടെക്നോളജി എന്ന രീതിയില് ലിത്തോഗ്രാഫ് ഒരു 20th century ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ, അതിനുശേഷം നമുക്കറിയാൻ പറ്റും സാങ്കേതികമായി കട്ടിംഗ് എഡ്ജ് ടെക്നോളജി ഇപ്പൊ 3D ഒരുപാട് അതില് പ്രോഗ്രസ് ചെയ്ത് വന്ന ഒരു ഇടമുണ്ട്. പക്ഷെ ആർട്ടിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഒരു പ്രോഗ്രസ് എന്നൊരു വാക്ക് അതിനേക്കാളുപരി അവർ ഒമ്നിപ്രസന്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ രീതിയിലെ കലയും ശാസ്ത്രവും തമ്മിൽ ഒരു ഡീവിയേഷൻ സംഭവിക്കുന്നില്ലേ? ഇതാണ് ചോദ്യം. അവതരിപ്പിച്ചു മറ്റു പ്രഭാഷണത്തിലെ പോലെ തന്നെ. അപ്പൊ അത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷെ ഈ ഒരു ചോദ്യം കൂടി താങ്ക് യു ലാൽ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ അപകടം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ തന്നെ രണ്ട് കാര്യങ്ങളെ വ്യത്യസ്തമായി തന്നെയാണ് കാണുന്നതെന്ന് പറഞ്ഞത്. ഒന്ന് ശാസ്ത്രമാണ്, മറ്റൊന്ന് സാങ്കേതിക വിദ്യയാണ്. ഇത് രണ്ടും ഡിഫറെന്റ് ആണ്. അതാണ് ആദ്യം തന്നെ ഞാൻ സൂചിപ്പിച്ചത്. ശാസ്ത്രത്തിന്റെ അവസ്ഥ നേരത്തെ കലയെ കുറിച്ചിട്ട് സൂചിപ്പിച്ച പോലെ തന്നെയാണ്. അത് പ്രോഗ്രസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. കാരണം ഇപ്പോഴും നമ്മൾ അന്വേഷിച്ചോണ്ടിരിക്കുന്നു. ഇപ്പം തുടക്കത്തിലുള്ള പല ചോദ്യങ്ങളും വളരെ ലളിതമായി പറഞ്ഞാൽ, ഞാനിപ്പോ ഒരു പ്രാക്ടീസിങ് സയന്റിസ്റ്റ് എന്നുള്ളവർക്ക് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഞാൻ ഓരോ പരീക്ഷണം തുടങ്ങുമ്പോഴും എന്റെ മുന്നിൽ ഒരു ചോദ്യം ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നിലേറെ ചോദ്യങ്ങൾ ഉണ്ടാവും. ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാനൊരു പരീക്ഷണം നടത്തുക. ആ എക്സ്പെരിമെന്റ് ഞാൻ ചെയ്തു കഴിയുമ്പോൾ ശരിക്കും സംഭവിക്കുന്നത് എന്താ വെച്ചാല്, എനിക്ക് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ അതിനേക്കാൾ പ്രധാനം അത് പുതിയ ചില ചോദ്യങ്ങളെ പുറത്തേക്ക് തന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു അൺഎൻഡിങ് പ്രോസസ് ആണ്. ഞാൻ ടെക്നോളജിയെ കുറിച്ചിട്ടല്ല പറയുന്നത്, സയൻസിനെ കുറിച്ച് മാത്രമാണ്. സയൻസ് ആ തരത്തിൽ പുതിയ ഉത്തരങ്ങൾ കണ്ടെത്തുന്നതോടൊപ്പം തന്നെ പുതിയ ചോദ്യങ്ങൾ ഉത്പാദിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ നിലക്കാണ് ഞാൻ സയൻസിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉപകാരക്ഷമത എന്നുള്ളത് നമ്മുടെ ഒരു വിഷയമേ അല്ല ശാസ്ത്രജ്ഞനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ഇത് ആരെങ്കിലും നാളെ എടുത്ത് ഉപയോഗിക്കുമോ എന്നുള്ളതൊന്നും നമ്മുടെ കൺസേണേ അല്ല. ആ നിലക്കാണ് ഞാൻ അതിനെ തിരിച്ചറിയുന്നത്. ഇത് പക്ഷേ വളരെ ക്രൂരമായി ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ ഈ പിക്ചറിനകത്ത് പ്രസന്റേഷനിൽ സൂചിപ്പിച്ച ഫോട്ടോ ഉപയോഗിച്ച ഒരു മനുഷ്യനുണ്ട്, ഫെയിൻമാൻ എന്ന് പറഞ്ഞു. ഫെയിൻമാൻ രസകരമായിട്ടൊരു മറുപടി പറയുക ചെയ്തു, അതിവിടെ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണം. ഫെയിൻമാനോട് ചോദിച്ചു, വാട്ട് ഇസ് ദ പേർപ്പസ് ഓഫ് യുവർ വർക്ക്, എന്താണ് നിങ്ങൾ ചെയ്യുന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ പ്രസിദ്ധമായിട്ടൊരു മറുപടി ഉണ്ട്. അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, ചിൽഡ്രൻ മേ ബി ബോൺ ബട്ട് ദാറ്റ് ഇസ് നോട്ട് ദ റീസൺ വൈ വി മേക്ക് ലവ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ അതാണ് ശാസ്ത്രത്തിന്റെ ഒരു നിലപാട്, അതാണ്. മറ്റൊരു ചോദ്യം ചാറ്റ് ബോക്സിൽ വന്നിട്ടുള്ളത് കവിത ബാലകൃഷ്ണൻ ചോദിച്ച ഒരു ചോദ്യം, അരക്ക് ജീവികളെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. സത്യം നമുക്ക് നല്ല അറിയാൻ താല്പര്യമുണ്ട്. സത്യത്തിൽ അത് രസമുള്ള തൃശ്ശൂരായിട്ട് നല്ല ബന്ധമുള്ള ഒരു ചോദ്യം കൂടിയാണ്. തൃശ്ശൂരിലെ സൂവിന്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ശിംശിപ വൃക്ഷമുണ്ട്. ആ ശിംശിത മരത്തിന്റെ കൊമ്പിൽ ഒരിക്കൽ ഒരു അൺനാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫോർമേഷൻ കണ്ടിട്ട് അതെന്താന്ന് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്ന അത് ലാക്ക് ഇൻസെക്ടിന്റെ കോളണിയാണ് എന്ന് മനസ്സിലാവുന്നത്. വളരെ സൂക്ഷ്മമായിട്ടുള്ള ജീവികളാണ്, നമുക്ക് കാണാൻ പറ്റും, പക്ഷെ അതിന്റെ ഫീച്ചേഴ്സ് ഒന്നും കാണാൻ പറ്റില്ല. നമ്മളൊരു ഉറുമ്പിന്റെ സാധാരണ കാണുന്ന ചെറിയ ഉറുമ്പിനേക്കാൾ ഒരു നാലിലൊന്നൊക്കെ വലുപ്പമേ ഉണ്ടാവുള്ളൂ. അത് എൻക്രസ്റ്റേഷൻ ഉണ്ടാക്കുക ചെയ്യുക. ആ ജീവിയുടെ പ്രത്യേകത എന്താ വെച്ചാല് അത് മാത്രമാണ്. ഇപ്പൊ മരങ്ങളൊക്കെ ധാരാളം റെസിൻ ഉണ്ടാക്കുന്ന നമുക്ക് കാണാം. ഇപ്പൊ റബ്ബർ മരത്തില് റബ്ബർ പാൽ ഉണ്ടാവും. നമ്മുടെ മരത്തിലൊന്നും കുത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങനെ പാൽ ഒഴുകുന്ന നമുക്ക് കാണാം. ആഞ്ഞിലി എങ്ങനെയാണ്, പ്ലാവ് എങ്ങനെയാണ്, നമ്മളൊന്ന് പൊട്ടിച്ചാൽ, ഒരു ഇല പൊട്ടിച്ചാൽ തന്നെ അതിൽ നിന്ന് ഒരു റെസിൻ പുറത്തേക്ക് വരുന്ന കാണാം. പക്ഷേ ജന്തുജാലങ്ങളുടെ ഒരു ലോകത്ത് അങ്ങനെ ഒരു കാര്യം നമ്മൾ പലപ്പോഴും കാണാറില്ല. പക്ഷെ ജന്തു ലോകത്ത് ഒരു റെസിൻ ഉണ്ടാക്കുന്ന ഏക ജീവിയാണ് ഈ അരക്ക് പ്രാണികൾ. അവർ ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് ജീവിക്കാൻ പറ്റുന്ന ചില സസ്യങ്ങളുണ്ട്, അവിടെ അവർ ജീവിക്കുകയും അതിന്റെ കൊമ്പുകളില് പറ്റിപ്പിടിച്ചിരുന്ന കൊമ്പിന് ഉള്ളിലേക്ക് അതിന്റെ പ്രൊബോസിസ് ഇറക്കി അതിൽ നിന്ന് ചെടിയുടെ നീര് എടുത്തിട്ടാണ് അത് കഴിക്കുക.
പക്ഷെ ഇവര് അവരെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരെ പുറത്തൊരു ആവരണം ഉണ്ടാക്കും, അവരെ സോളിഡ് ആയിട്ടുള്ള ഒരു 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 കവറിങ് അതിന് ചുറ്റും ഉണ്ടാക്കും. അതിനെയാണ് നമ്മൾ അരക്കായിട്ട് എടുത്ത് ഉപയോഗിക്കുന്നത്. ഈ ജീവികളുടെ ഒരു പ്രത്യേകത ഇവർക്ക് പറക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എവിടെയാണുള്ളത് അവിടെ തന്നെ ഉണ്ടാവുക. അവരൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത് പക്ഷികളുടെ കാലിലൊക്കെ പറ്റിപ്പിടിച്ചിരുന്നിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെ മരങ്ങൾ പോകുമ്പോൾ, ബസ് സ്റ്റാൻഡിലെ മരങ്ങൾ പോകുമ്പോൾ, മാർക്കറ്റിലെ മരങ്ങൾ പോകുമ്പോഴൊക്കെ സംഭവിക്കുക ഇവരുടെ പോപ്പുലേഷൻസ് ആണ് ഇല്ലാതാവുന്നത്. കാരണം എവിടെയൊക്കെ പക്ഷികൾ കൂടുതലുണ്ടോ അവിടെയാണ് ഇവരെ നമുക്ക് കാണാൻ പറ്റും. അതും വലിയ നല്ല വലുപ്പ വണ്ണുള്ള കൊമ്പുകൾക്ക് അവർക്ക് ജീവിക്കാനും പറ്റില്ല. നമ്മുടെ ഒരു തള്ളവിരലിന്റെയൊക്കെ വണ്ണുള്ള കൊമ്പുകളിൽ മാത്രമാണ് അവർക്ക് സെറ്റിൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവുക. പക്ഷികളും അവർ തമ്മിൽ നല്ല ബന്ധമുള്ളതുപോലെ തന്നെ പക്ഷികളും മരങ്ങളും തമ്മിലൊരു ബന്ധമുണ്ട്. പക്ഷികൾക്ക് ആളുകളുള്ള മനുഷ്യരുള്ള ഇടങ്ങളിലെ മരങ്ങളാണ് അവർ ഏറ്റവും കൂടുതൽ രാത്രി ഉറങ്ങാനായിട്ട് എടുക്കുക. കാരണം അവിടെ അവർ സുരക്ഷിതരാണ് എന്നുള്ള തോന്നൽ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു മരത്തിൽ ചിലപ്പോൾ പാമ്പ് വരാൻ സാധ്യതയുണ്ട്, അവിടെ കൂട് കൂട്ടുന്ന അപകടമാണ്. അപ്പൊ അതുകൊണ്ട് അവര് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും നിറയെ ജനങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് അവർ കൂടുതലായിട്ട് വരുന്നുണ്ടാവുക. അവരുമായിട്ടും അതിനൊരു ബന്ധമുണ്ട്. അതിൽ നിന്ന് നമ്മള് ഈ അരക്ക് പ്രാണികളിൽ നിന്ന് ഈ ലാക്ക് മാത്രമല്ല അതിനൊരു കളർ യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യ കാലത്ത് വൈനിൽ കളർ ചേർക്കാനായിട്ട് ഉപയോഗിച്ചത് ഈ ഇൻസെക്ട് ഉണ്ടാക്കുന്ന പിഗ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന സമയത്ത് ആദ്യകാലത്ത് മിഷണറിമാർ വന്ന സമയത്ത് മിഷണറിമാർക്ക് വൈൻ ഉണ്ടാക്കാനായിട്ടുള്ള ലൈസൻസ് കൊടുക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ഈ ഈ പ്രാണികളെ കൃഷി ചെയ്യാനായിട്ടുള്ള ലൈസൻസ് കൊടുക്കുന്നുണ്ട്. തിരുവിതാംകൂറിലെ ഒരു കുറച്ച് ഭാഗം മരങ്ങള്, ഇതിന്റെ ഹോസ് പ്ലാന്റ്സ് നമ്മൾ പറയും, ഈ ജീവികൾ ജീവിക്കുന്ന മരങ്ങൾ നട്ടുപിടിപ്പിക്കാനും ലാക്ക് ഉൽപ്പാദിപ്പിക്കാനും അതിനെ പ്രോസസ് ചെയ്യാനായിട്ടുള്ള സംവിധാനം ചെയ്യാറുണ്ട്. ശാസ്ത്രത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയ, നമുക്ക് പ്രകൃതിയിൽ ഏതെങ്കിലും ഒരു മോളിക്യൂൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് പരീക്ഷണശാലയിൽ നിർമ്മിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഗവേഷണം വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് മഞ്ഞൾ, മഞ്ഞളിനകത്ത് കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു മോളിക്യൂൾ ഉണ്ട്. ഈ കുർക്കുമിനെ നമുക്ക് മഞ്ഞൾ ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ശാസ്ത്രത്തിന്റെ സാധാരണഗതിയിലുള്ള ഒരു അന്വേഷണം. അതുപോലെ കുരുമുളക്, കുരുമുളകിനകത്ത് പെപ്പറിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തു ഉണ്ട്, അതാണ് അതിനെ കുരുമുളകാക്കുന്നത്. അതിനെ നമുക്ക് കുരുമുളക് വളർത്താതെ തന്നെ നമുക്കിത് രാസ പ്രക്രിയയിലൂടെ പരീക്ഷിച്ചാലും ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് കെമിസ്റ്റുകൾ നടത്തുന്ന ഒരു അന്വേഷണം. പക്ഷെ ഈ ജീവികളുടെ കാര്യത്തിൽ നമുക്ക് ആ ജീവികൾ ഉൽപ്പാദിപ്പിക്കുന്ന ലാക്കും അതിന്റെ റെസിനും അതേപോലെ അതിന്റെ പിഗ്മെന്റും നമുക്ക് പരീക്ഷണശാലയിൽ ഇതുവരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഫീൽഡിൽ നിന്ന് തന്നെയാണ് കളക്ട് ചെയ്യുക. വടക്കേ ഇന്ത്യയിലെ, കേരളത്തിൽ നല്ലൊരു ഇൻഡസ്ട്രി പണ്ടുണ്ടായിരുന്നു, അത് ഇല്ലാതായി മാറി. കാരണം നമുക്ക് വലിയ തോതിൽ പണം കിട്ടുന്ന ഒരു കൃഷി അല്ല അത്. അതുകൊണ്ട് കേരളത്തിൽ അത് നിൽക്കുന്നില്ല. കേരളത്തിലെ സ്ഥലത്തിന്റെ വില കൂടുതലായതുകൊണ്ടും ജനങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വലുതായതുകൊണ്ടും കേരളത്തിൽ നിന്ന് അത് പൂർണ്ണമായും ഇല്ലാതായി. വടക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് പോലെയുള്ള പ്രദേശങ്ങളിൽ ജനങ്ങളുടെ വരുമാനത്തിൽ വലിയൊരു പങ്ക് ഈ സൂക്ഷ്മ ജീവികളാണ് കൊടുക്കുന്നത്. ഒത്തിരി പറയാറുണ്ട്, പക്ഷെ അത് മറ്റൊരു അവസരത്തിൽ പറയാം എന്ന് വിചാരിക്കണം. ഞാന് Can I speak? Yes, sir. Thank you, sir. Thank you, sir. It was really relevant and very beautiful presentation. ഞാൻ വായിച്ചതിൽ ഒരു കാര്യം പറയാനുള്ളത്, അർദർ മില്ലറിന്റെ കൊളൈഡിംഗ് വേൾഡ്സ് ഇൻ ദ ബുക്കിനകത്ത് 20th century ആർട്ടിനെ പറ്റി പറയുന്നത് ബോത്ത് ഐൻസ്റ്റൈൻ ആൻഡ് പിക്കാസോ വെർ ഇൻസ്പയർഡ് ബൈ ദ റൈറ്റിംഗ്സ് ഓഫ് ഹെൻറി പോയിൻകാറെ, ദ ഫ്രഞ്ച് മാത്തമാറ്റീഷ്യൻ ആൻഡ് തിയറി ഓഫ് ഫിസിസ്. സോ റാഡിക്കൽ ഷിഫ്റ്റ് ഹാപ്പൻഡ് ഇൻ ആർട്ട് ആൻഡ് സയൻസ് അറ്റ് ദ സെയിം ടൈം. ദാറ്റ്സ് വാട്ട് ഈസ് ക്ലെയിമിങ്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഫിലോസഫിയുടെ തുടക്കം അല്ലെ, പ്ലേറ്റോ എന്നൊരു ഫിലോസഫർ പറഞ്ഞത്, ഈ ബിലീവ് ദാറ്റ് what we experience as real is a copy of something else somewhere else. Plato's cave, I'm referring to Plato's cave. Allengi 20th century varuyanengil Tarkovsky ennoru film director ada nostalgia enna cinema petti parayunnathu, it is a nostalgia of the human soul to reach its homeland which doesn't lie here on earth. Appo avade ethunna vare namukku swasthaya undavilla ennu pulli parayunnundu. ഇപ്പം ലോകം മുഴുവനുള്ള കുട്ടികളുടെ കഥകൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഫോക്ലോർ എടുക്കുകയാണെങ്കിൽ, ഇറ്റ് വാസ് ഓൾവേസ് അബൌട്ട് അനദർ വേൾഡ്. ഒരു റാബിറ്റ് ഹോളിലൂടെ വി യുനോ ദർ എക്സിസ്റ്റ് എ വേൾഡ് ഓഫ് ഫാൻറ്റസി, ഫെയറീസ് ആൻഡ് മോൺസ്റ്റേഴ്സ്. ഞാൻ ചോദിക്കുന്നത്, സയൻസ് ഈസ് ഓൾസോ കമ്മിങ് ബാക്ക് ആൻഡ് ക്ലെയിമിംഗ് ദാറ്റ് ദർ എക്സിസ്റ്റ് മൾട്ടിവേഴ്സസ്, സോ പാരലൽ യൂണിവേഴ്സ് ഉണ്ടെന്ന്. സോ ഇസ് ദർ എൻ ഇൻഹെറൻറ്റ് knowledge system in our mind which cannot be accessed using reason and logic? Chindaye patti René Descartes parnathu, I exist therefore I am, ende chindagal njan chindikkumbolana njan nilakkunnathu, but that was changed by a German philosopher, I don't remember the name, that
തോട്ട് ഈസ് എ പെർഫോമൻസ് ആൻഡ് ഇറ്റ് ഈസ് ദ അവയർനെസ് ഓഫ് ദ പെർഫോമൻസ് ദ ഐ എക്സിസ്റ്റ് ചിന്തകൾ എവിടുന്ന ഉണ്ടാകുന്നത് നമുക്കറിയില്ല അതിൻ്റെ അറ്റ്ലീസ്റ്റ് എൻ്റെ ഉത്ഭവത്തിൽ സോ ഐ വുഡ് ലൈക്ക് ടു നോ യുവർ വ്യൂ താങ്ക് യു സർ rather than the question, there was a lot of answers to that question. Thank you, Arindev, for that. Basically, there are many ways of looking at things, and that is why diverse things exist. Science, it has been fragmented. If you go to a college, you will find different departments. One will be studying botany, plants. One will be studying animals. Some will be studying molecules. Some will be studying the physical forces. If you look at what is happening over there, you will find that these are absolutely watertight compartments. But you go out to nature, there is no absolute distinction between these two. This is one single whole over there. It's a single unity. Which we call as nature. അവിടെ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും എല്ലാം ഒരുമിച്ചാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമുക്ക് പറ്റിയിട്ടുള്ള ഒരു കുഴപ്പം വി ഹാവ് ഫ്രാഗ്മെന്റഡ് ഇറ്റ് ആൻഡ് ഓരോ സബ്ജക്ട്സ് ഫിസിക്സ് എടുത്താലും ഫിസിക്സ് സ്റ്റിൽ സബ് ഡിവൈഡഡ് ഇൻ ടു ലാർജ് ലാർജ് നമ്പർ ഓഫ് ഡിസിപ്ലിൻസ് കെമിസ്ട്രി ആയാലും ബയോളജി ആയാലും ഒക്കെ തന്നെ അങ്ങനെ ചെറിയ ഒരു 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 ചില്ലുപാത്രം താഴെ വീഴ്ന്ന് പൊട്ടുന്ന പോലെ ധാരാളം കഷ്ണങ്ങളായിട്ട് നമ്മളുടെ അറിവിനുള്ള അന്വേഷണങ്ങൾ ഫ്രാഗ്മെന്റഡ് ആയി കഴിഞ്ഞു. Now, my concern is who is going to put the pieces together. ഇതാണ് എന്നെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോ അത് മാത്രമാണ് അന്വേഷിക്കുന്നത്. അപ്പൊ ആ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ധാരകളിലൂടെ ഉണ്ടായിട്ടുള്ള പല സമയത്ത് പല വേഗതയിലുണ്ടായിട്ടുള്ള ലീപ്പുകൾ എല്ലാം തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. അതായത് ഒരു സിന്തസിസിലേക്ക് നമ്മൾ നീങ്ങുന്ന സമയത്ത് എന്നല്ലാതെ സത്യത്തിൽ അരുൺദേവ് ചോദിച്ച ചോദ്യത്തിന് എന്റെ കയ്യിൽ ഉത്തരമില്ല. സോറി ഫോർ ദാറ്റ്. ഇറ്റ് വാസ് എ ബ്രില്ലിയന്റ് ക്വസ്റ്റ്യൻ. നമ്മളുടെ യൂട്യൂബ് ലൈവ് സ്ട്രീമിൽ ഒരു ചോദ്യം ഉണ്ട്, ഞാനത് വായിക്കാം. അലക്സ് സി ജെ ആണ് ചോദിച്ചിരിക്കുന്നത്. കലാകാരൻ തുടങ്ങി ശാസ്ത്രജ്ഞർ ഏറ്റെടുക്കുകയും കലാകാരൻ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്ന മാപ്പിംഗ്, പുതിയ കാലഘട്ടത്തിൽ ആർട്ട് സയൻസും ജി ഐ എസും എല്ലാം ചേർന്ന് പുതിയ രൂപങ്ങൾ വരുന്നുണ്ട്. എക്സാമ്പിൾ കൗണ്ടർ മാപ്പിംഗ്, ക്രിട്ടിക്കൽ മാപ്പിംഗ്, ഇല്ലസ്ട്രേറ്റീവ് നാച്ചുറൽ അസെറ്റ് മാപ്പ്, അതേപ്പറ്റി പറയാമോ എന്നുള്ള ചോദ്യമാണ് അലക്സ് സി ജെ ചോദിച്ചിരിക്കുന്നത്. കാണിച്ചിട്ടുള്ള കവായ് മാപ്സ് അത് പ്രിപ്പയർ ചെയ്ത ആള് അലക്സാണ്. സോ അന്ന് ആ മാപ്പിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഭൂപടത്തിന്റെ ചിത്രം വരയ്ക്കാം. പക്ഷെ ഭൂപടത്തിന്റെ ചിത്രം എങ്ങനെയാണ് വരയ്ക്കുക, എന്തൊക്കെയാണ് ആ ഭൂപടത്തിൽ ഉണ്ടാവേണ്ടത് എന്ന് തീരുമാനിക്കുന്ന ഒരു പ്രോസസ്സ് വളരെ നിർണായകമാണ്. പറ ഉദാഹരണത്തിന് ഇപ്പം ഗൂഗിൾ മാപ്പ് ധാരാളം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരു പക്ഷെ ഭൂപടം ഏറ്റവും ജനകീയമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തി, നമുക്കൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ എത്തേണ്ട സ്ഥലത്തിന്റെ പോയിന്റ് നമുക്ക് അറിയുമെങ്കിൽ നമുക്കത് നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ ഒരു ജി പി എസിലോ നമ്മളത് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടേക്കുള്ള വഴി നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്തുകയും നമുക്ക് അതിൽ പോവുകയും മിക്കവാറും സമയത്ത് നമ്മൾ അവിടെ എത്തുകയും ചെയ്യും. ചില സമയത്തൊക്കെ നമ്മൾ വേറെ വല്ല സ്ഥലത്തൊക്കെ പോയെങ്കിൽ പോലും റെസൊല്യൂഷൻ ഓക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. മാപ്പുകൾ നമ്മുടെ ജീവിതമായിട്ട്, ഭൂപടങ്ങൾ നമ്മുടെ ജീവിതമായിട്ട് വലിയ തോതിൽ ബന്ധപ്പെട്ട് കഴിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാല് ആര് വരയ്ക്കുന്നു എന്നുള്ളതാണ്. ആദ്യകാല ഭൂപടങ്ങളിലൊക്കെ നമുക്കൊരു പ്രദേശത്തിൽ ഭൂപടം കിട്ടിയാൽ അതിനകത്ത് കാട് എവിടെയെന്നറിയാം, ഓഫീസുകൾ എവിടെയെന്നറിയാം, വീടുകൾ എവിടെയെന്നറിയാം. പക്ഷെ അതിനകത്ത് ഇല്ലാതിരുന്ന കുറെ കാര്യങ്ങളാണ് മനുഷ്യനെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഉദാഹരണത്തിന് ഒരു പുഴയുടെ മാപ്പ് ഉണ്ടെങ്കിൽ ആ പുഴയിൽ എവിടെയാണ് സുരക്ഷിതമായി കുളിക്കാൻ ഇറങ്ങാൻ പറ്റുക, അതല്ലെങ്കിൽ കുട്ടികൾക്ക് എവിടെയാണ് കളിക്കാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഭൂപടത്തിൽ ഉണ്ടാവാറില്ല. അതല്ലെങ്കിൽ ഏറ്റവും സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യന്റെ കന്നുകാലികളെ എവിടെയാണ് മേക്കാൻ വിടാൻ പറ്റുക, ഇത് ആ മാപ്പിൽ ഉണ്ടാവാറില്ല. കാരണം മാപ്പുകൾ വരയ്ക്കാൻ തുടങ്ങിയത് ബ്രിട്ടീഷുകാരാണ്. അവർ മാപ്പ് വരയ്ക്കാൻ തുടങ്ങിയത് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ മാത്രമേ നമ്മൾ ആ മാപ്പിനകത്ത് കാണുന്നുണ്ടാവുള്ളൂ. ഈ ഒരു തിരിച്ചറിവിലൂടെ സയൻസിലുണ്ടായിട്ടുള്ള വലിയൊരു മാറ്റം ക്രിട്ടിക്കൽ മാപ്പിംഗ് എന്ന് പറയുന്ന പ്രോസസ്സാണ്. നമ്മൾ അതിന്റെ പൊളിറ്റിക്സ് കൃത്യമായിട്ട് തിരിച്ചറിയുകയും അതിനെ
അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഭൂപടങ്ങൾ തയ്യാറാക്കുകയും ചെയ്യുക. കൗണ്ടർ മാപ്പിംഗ് എന്ന് പറയുന്ന ആ പ്രോസസ് നമ്മൾ തയ്യാറാക്കുകയാണ്. ഓരോ ക്യാമ്പസുകളും അത്തരത്തിലുള്ള കൗണ്ടർ മാപ്പിംഗ് പ്രോസസ്സ് പല സ്ഥലത്തും ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. കാരണം ക്യാമ്പസിന്റെ മാപ്പ് ക്യാമ്പസിന്റെ മാനേജ്മെന്റ് വരയ്ക്കുന്ന മാപ്പ് അല്ല, അത് കുട്ടികൾ നിർമ്മിക്കുന്ന മാപ്പ് വളരെ വ്യത്യസ്തമായിരിക്കും. ക്ലാസ് കട്ട് ചെയ്താൽ ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ എവിടെയാണ്, പ്രേമിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ എവിടെയാണ്, മെയിൻ ഗേറ്റ് വഴി അല്ലാതെ പുറത്തേക്ക് ഇറങ്ങാനും അകത്തേക്ക് വരാനും പറ്റുന്ന വഴികൾ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. പക്ഷെ ഇതൊന്നും തന്നെ മാനേജ്മെന്റിന്റെ മാപ്പിനകത്ത് ഉണ്ടാവില്ല. അപ്പൊ കൗണ്ടർ മാപ്പിംഗ് പ്രോസസ്സ് ധാരാളമായിട്ട് നടക്കുന്നത്, ഒരു പൊളിറ്റിക്കൽ പ്രോസസ്സ് എന്നുള്ള നിലയ്ക്ക് തന്നെ അത് മുന്നോട്ട് പോകുന്നുണ്ട്. അത് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു മേഖലയാണ്. അങ്ങനെ ഒരു ഭൂപടത്തെ മാറ്റി വരയ്ക്കുന്ന സമയത്ത് സെൻസിബിലിറ്റിയിൽ മാറ്റം വരുന്നുണ്ട്. അത് ആ നിലയ്ക്ക് തന്നെയാണ് അലക്സ് സൂചിപ്പിച്ച പോലെ തന്നെ നിങ്ങളൊരു പുതിയ ചിത്രം വരയ്ക്കുമ്പോൾ, ഒരു പുതിയ ശില്പം നിർമ്മിക്കുന്ന പോലെ തന്നെ ഓരോ ഭൂപടവും ജനങ്ങളുടെ സെൻസിബിലിറ്റിയെ മാറ്റി മറിക്കുന്നുണ്ട്. ആ പ്രോസസ്സ് ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു പക്ഷേ അത് അതിനെക്കുറിച്ച് മാത്രമായി മറ്റൊരു സംവാദം ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് എനിക്ക് തോന്നുന്നു. നിതിൻ ദാസ് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അത് ഈ അമേരിക്കൻ സൈന്യം ജപ്പാനില് അണുബോംബ് ഭക്ഷിക്കുന്ന സമയത്ത് ലിറ്റിൽ ബോയ് എന്ന് പേരിട്ടത് കൊണ്ട് അതിന് സ്ത്രീയെ ഉമ്മയൊക്കെ ചെയ്തുകൊണ്ട് ഏത് തരത്തിലുള്ള ആശയമാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് ചോദിച്ചത്. ഇത് ബേസിക്കലി മാൻഹട്ടൻ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഒരു രഹസ്യ സങ്കേതത്തിൽ ആളുകളെല്ലാവരും എത്തിക്കുകയും ടൈറ്റ് സെക്യൂരിറ്റിയില് അവിടെ കുറേ നാൾ ജീവിച്ചുകൊണ്ടാണ് ബോംബിന്റെ നിർമ്മാണം നടക്കുന്നത്. ആ സമയത്ത് ആ സെക്യൂരിറ്റി ബ്രീച്ച് ചെയ്യാനായിട്ട് പറ്റേയില്ലായിരുന്നു ഏറ്റവും. പക്ഷെ അമേരിക്കൻ സർക്കാരിന്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള സെക്യൂരിറ്റി പേഴ്സണൽസ് ഗാർഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു അത്. അവിടെയുള്ള ശാസ്ത്രജ്ഞർക്ക് പോലും അവരുടെ വീടുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. എല്ലാ കത്തുകളും സെൻസർ ചെയ്തിട്ട് മാത്രമേ അകത്തേക്ക് പുറത്തേക്കൊക്കെ പോകുന്ന അവസ്ഥയായിരുന്നു. അതിനെക്കുറിച്ച് ധാരാളം തമാശകളുണ്ട്, ഫെയിൻമാൻ ചെയ്തിട്ടുള്ള തമാശകളുണ്ട്. ഭാര്യയ്ക്ക് കത്ത് എഴുതുന്ന സമയത്ത് കോഡ് ഭാഷ ഉപയോഗിക്കുകയും ഈ കോഡ് കണ്ടിട്ട് ആളുകൾ ബേജാറായിട്ട് അത് പിടിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്ന കഥകളുണ്ട്. പക്ഷെ ബേസിക്കലി ഈ മനുഷ്യർക്ക് ഉണ്ടാവുന്ന ഒരു കുറ്റബോധമുണ്ട്. അവരവരുടെ തിയറിയിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ആളുകൾ അതിനെ ഒരു പ്രാക്ടീസിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന സമയത്തിൽ ഇവർക്ക് എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം ഇത് എണ്ണയാൽ തിട്ടപ്പെടുത്താത്തത്ര ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണമാണ് നടക്കുന്നത്, പ്രയത്നമാണ് നടക്കുന്നതെന്ന് അവർക്ക് അറിയാം. ആ കുറ്റബോധത്തിൽ നിന്നുള്ള രക്ഷപ്പെടലായിരുന്നു ഈ ബോംബിനെ ഒരു സ്ത്രീയായിട്ട് ഉപമിക്കുകയും അതുകൊണ്ട് തന്നെ അതിന്റെ ആ ലിറ്ററേച്ചർ മുഴുവൻ, അത് മാൻഹട്ടൻ പ്രോജക്ട്സിന്റെ ലിറ്ററേച്ചർ എടുത്തു കഴിഞ്ഞാൽ മുഴുവൻ ഒരു യുവതിയെ കുറിച്ച് സംസാരിക്കുന്ന പോലെ തന്നെയാണ് ബോംബിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് ആ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആ ഒരു പ്രോജക്ട് പീരീഡിൽ നിരന്തരമായിട്ട് ഉള്ളിൽ തറയ്ക്കാൻ സാധ്യതയുള്ള, എപ്പോ വേണമെങ്കിലും ഒരു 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 പേടി സ്വപ്നത്തിലൂടെ പ്രോജക്റ്റ് വിട്ട് തിരിച്ചു പോകാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്ന സമയത്ത് തന്നെ അത് സംഭവിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സേഫ്റ്റി വാൽവ് ആയിരുന്നു ആ തരത്തിലുള്ള ഒരു യുവതിയുമായിട്ടുള്ള ഒരു കമ്പാരിസൺ, ആ തരത്തിലുള്ള വാക്കുകളും. അതാണ് നിതിൻ ദാസിനുള്ള മറുപടി ആയിട്ടുള്ള. സാറേ, ഈ പ്രസന്റേഷൻ ഗംഭീര പ്രസന്റേഷൻ ആയിരുന്നു. ഒരു ചെറിയ സമയത്തിനുള്ളില് ഒരുപാട് ഏരിയ സർ കവർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഏരിയയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടാണോ, നേരിട്ട് ബന്ധപ്പെട്ടാണോ ഈ ചോദ്യം എന്ന് വെച്ചാൽ കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷെ എങ്കിലും ആ പ്രസന്റേഷൻ അവസാനിച്ചത് ചില ഒരു ആങ്സൈറ്റീസിലും അല്ലെങ്കിൽ കണ്ടംപററി ആയിട്ടുള്ള ലൈഫിലുള്ള ചിലൊരു ഒരു ഒരു പ്രത്യേക അവസ്ഥയിൽ എത്തിച്ചിട്ടാണ് എന്നുള്ളത് കൊണ്ട് സ്റ്റിൽ ഈ ക്വസ്റ്റ്യൻ ഇതിനുള്ളിൽ നിൽക്കുന്നു തോന്നുന്നു. സാറിൻ്റെ മുമ്പൊരു ടോക്കിൽ അക്കാദമിയിൽ വന്നിരുന്ന ഏതൊരു ഇതിൽ എക്കോസിസ്റ്റം പീപ്പിളിനെ കുറിച്ച് സാർ പറയുന്നൊരു ഇതുണ്ട്. ഞാൻ ഇത് ഇതുമായിട്ട് ഈ ബന്ധപ്പെടുന്നത് നമ്മൾ സയൻസ് ആയാലും ടെക്നോളജി ആയാലും ആർട്ടിൻ്റെ മാനിഫെസ്റ്റേഷൻസ് ആയാലും ഏതൊക്കെയോ തരത്തിൽ സ്വാസ്ഥ്യത്തോടുകൂടിയിട്ട് നിലനിൽക്കാനുള്ള പരസ്പര ബന്ധിതമായിട്ട് നിലനിൽക്കാനുള്ള ഒരു സാധ്യതയെ കുറിച്ചുള്ള ഒരു അന്വേഷണമായിട്ടും, സ്വയം ഫ്രീ ആവുക എന്ന് പറയുന്നത് ഇന്റർഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ബന്ധത്തോടുകൂടിയിട്ടുള്ള ഒരു സരളമായിട്ടുള്ള എക്സിസ്റ്റൻസ് ആണ് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടും കൂടിയാണ്.
അപ്പം ചോദ്യം ഇതാണ് സർ, കാരണം ഈ നമ്മൾ ഈ ശാസ്ത്ര പുരോഗതിയുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഈ കാഴ്ചയിൽ എന്തോ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം എക്സ്പ്ലോറേഷന്റെയും സയൻസിന്റെയും ഇതിൻ്റെയൊക്കെ അനന്തമായിട്ടുള്ള എക്സ്പ്ലോറേഷൻ നമ്മളെ ലീഡ് ചെയ്യുന്നത് എവിടത്തേക്കാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. കാരണം പലപ്പോഴും നമ്മൾ തിരിച്ചു പറയുന്ന പോലെ ഈ നമ്മൾ ആധുനിക സമൂഹം ഉയർത്തിവെച്ച പല സങ്കല്പനങ്ങൾക്കും ബദലായിട്ട് കുറെ കൂടി വേർത്തായിട്ടുള്ള കോ എക്സിസ്റ്റൻസ് സാധ്യമായിട്ടുള്ള നമ്മളൊരിക്കലും അക്നോളജ് ചെയ്യാത്തൊരു ജീവ വർഗം മനുഷ്യരുടെ ഇടയിൽ തന്നെ സ്റ്റിൽ എക്സിസ്റ്റ് ചെയ്യുന്നത് അത് എലിമിനേറ്റ് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. ബസ്റ്ററിലായാലും സെൻട്രൽ ഇന്ത്യയിലും നമ്മൾ ത്രൂ ഔട്ട് ഹിസ്റ്ററിയിൽ കാണുന്നു. ഇവിടെ വയനാടിൽ ചിത്രചേച്ചി പറഞ്ഞ ഒരു എക്സാമ്പിൾസ് ഉണ്ട്, ഇഷ്ടംപോലെ എക്സാമ്പിൾസ് ചുറ്റുപാടും. അതിന്റെ കൂടെ സർ അധിനിവേശ സസ്യങ്ങളെ കുറിച്ച് സർ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് മനസ്സരാജും ചോദിച്ചിരുന്നു കലയിലുള്ള അധിനിവേശത്തിന്റെ. അപ്പൊ ഈ ഇൻഡിജിനസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ഇന്റർനാഷണലിനോ ഗ്ലോബൽ എന്നൊക്കെ വിളിക്കുന്ന എന്താ പറയാ മനുഷ്യാവകാശങ്ങളെന്നോ കേവല മനുഷ്യ സങ്കല്പങ്ങൾക്കപ്പുറമുള്ള വളരെ പ്രാദേശികമായിട്ടുള്ള വേറൊരു തരത്തിലുള്ള ഒരു കുറെ കൂടി സഹജ മൂല്യങ്ങളല്ല. ഇപ്പൊ മഞ്ഞളിൽ നിന്ന് മഞ്ഞൾ ഉണ്ടാക്കാൻ കെമിക്കൽ ലബോറട്ടറിയിൽ പറ്റുന്നു എന്ന് പറയുന്ന സമയത്ത് സത്യം പറഞ്ഞാല് വേറെ ഒരു എക്കോസിസ്റ്റം തകർക്കപ്പെടുന്നതിന്റെ ഒരു ആവശ്യം കൂടിയില്ലേ? ശാസ്ത്രം അതെങ്ങനെ അഡ്രസ് ചെയ്യുന്നു എന്നറിയാൻ ആഗ്രഹമാണ്. ബേസിക്കലി ധാരാളം ചോദ്യങ്ങളുണ്ട് ആ ചോദ്യത്തിനകത്ത്. ആർട്ടിന്റെ ഒരു ഡെഫിനേഷൻ എന്തും ആർട്ടാണെന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന എന്തും ആർട്ടാണ് എന്ന് പറയുന്ന ഒരു ഒരു സ്കൂൾ ഓഫ് തോട്ട് ഉണ്ട്. ശാസ്ത്രം അതിനെ കാണുന്ന ഒരു രീതി, ഇപ്പം നേരത്തെ ഭഗത് തന്നെ സംസാരിച്ച സമയത്ത് സൂചിപ്പിച്ച ഒരു വാക്ക് ഇക്കോസിസ്റ്റം പീപ്പിൾ എന്നുള്ള വാക്കാണ്. സത്യത്തിൽ രണ്ടു തരത്തിലുള്ള മനുഷ്യരുണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന. ഒന്ന് നമ്മളെ പോലെയുള്ള മനുഷ്യരാണ്, അദ്ദേഹത്തിന് എന്നെ പോലെയൊക്കെ ഉള്ള ആള്. എന്റെ വീട് എറണാകുളത്താണ്, ഞാനിവിടെ തൃശ്ശൂർ വന്ന് താമസിക്കുന്നു. എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ അവിടെ എന്റെ പേഴ്സും എന്റെ ഡ്രസ്സും എന്റെ ATM കാർഡും എടുത്ത് ഇങ്ങോട്ട് പോകാൻ എനിക്ക് ഇവിടെ ജീവിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ മാറാൻ പറ്റാത്ത ചുറ്റുപാടിനോട് അത്രമാത്രം ക്ലോസ് ആയിട്ടുള്ള അവരവിടുന്ന് അടർത്തി മാറ്റി കഴിഞ്ഞാൽ തകർന്നു പോകുന്ന മനുഷ്യനെയാണ് നമ്മൾ ഇക്കോസിസ്റ്റം പീപ്പിൾ എന്ന് വിളിക്കുക. കാടുകളോട് ചേർന്നും കാടിനകത്ത് ജീവിക്കുന്ന ആദിമ നിവാസികളും കടലിനോട് ചേർന്ന് ജീവിക്കുന്ന മുക്കുവരും ഒക്കെ ഇക്കോസിസ്റ്റം പീപ്പിളിൽ വരുന്ന ആളുകളാണ്. അതൊരു എക്കണോമിക് ഇഷ്യൂ അല്ല. ഇപ്പം കടൽ തീരത്ത് ജീവിക്കുന്ന മനുഷ്യരെ അവിടുന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയാൽ അവർക്ക് മൂന്ന് നേരം ഭക്ഷണം ലഭ്യമാണെങ്കിൽ പോലും ഫില്ല് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. കാരണം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കടല് കാണുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്, ആ ഒരു എക്സ്പാൻസ് കാണാം, ആ ഒരു ഒരു വിസ്തൃതി കാണാൻ പറ്റും. ഇത് കണ്ടിട്ടില്ലെങ്കിൽ ശ്വാസം മുട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. അതുള്ള മനുഷ്യരെയാണ് നമ്മൾ ഇക്കോസിസ്റ്റം പീപ്പിൾ എന്ന് വിളിക്കുക. അവരാണ് ഏറ്റവും കൃത്യമായി പ്രകൃതിയോട് ചേർന്ന് നിന്നിട്ട് ജീവിച്ചു പോകും. ബാക്കിയുള്ള എല്ലാവരെയും സംബന്ധിച്ചിട്ടും വലിയ വളരെ ഫാസ്റ്റായിട്ട് പടർന്നു പിടിക്കുന്ന ഒരു അസുഖമുണ്ട്. ആ അസുഖത്തിന്റെ പേര് നേച്ചർ ഡെഫിസിറ്റ് സിൻഡ്രോം എന്നാണ്. വേണ്ടത്ര പ്രകൃതി ഇല്ലാത്തത് കൊണ്ടുണ്ടാവുന്ന അസുഖമാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മള് തൃശ്ശൂർ ജില്ലയില് അതിരപ്പള്ളി വാഴച്ചാല് പോലെയുള്ള മേഖലകള് ഈ കോവിഡ് സിറ്റുവേഷനൊക്കെ മുന്നുള്ള കാലത്ത് രണ്ടു ദിവസം അടുപ്പിച്ച് അവധി വന്നു കഴിഞ്ഞാൽ അവിടെ ട്രാഫിക് ബ്ലോക്കാണ് ഉണ്ടാവും. ആളുകളെല്ലാവരും വണ്ടി പിടിച്ച് നേരെ അങ്ങോട്ടേക്ക് വരികയാണ്, പുഴ കാണാൻ, കാട് കാണാൻ, വെള്ളച്ചാട്ടം കാണാനൊക്കെ ആയിട്ട്. ഈ വരുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷ ആളുകളും പല പ്രാവശ്യം അത് കണ്ട ആളുകളാണ്. പക്ഷെ അവര് മതിയാണ്. ഇവര് ജീവിക്കുന്ന സ്ഥലത്ത് രണ്ടു ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയാൽ എത്ര പെട്ടെന്ന് ഓടി രക്ഷപ്പെടണമെന്നുള്ള നിലക്ക് ജീവിക്കുന്ന ആളുകളാണ് അവര്. വേണ്ടത്ര പ്രകൃതി ചുറ്റും ഇല്ലാത്ത ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. കേരളത്തിലെ ആദിമ നിവാസികൾ ഒരിക്കൽ പോലും വണ്ടി പിടിച്ച് മറ്റൊരു സ്ഥലം കാണാൻ പോയിട്ട് അത് ആ എന്തൊരു സ്ഥലം എന്ന് അവർക്ക് പറയേണ്ടി വന്നിട്ടില്ല. കാരണം അവർക്ക് ആ അസുഖം ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. മറ്റൊരു ഉദാഹരണം, ഇപ്പൊ ഇന്നലെയും കൂടി ഞാനൊരു സിനിമ കാണുന്ന സമയത്ത് സിനിമകളിലെ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുഗ്മ ഗാനങ്ങളാണ്. കാമുകനും കാമുകയും ഒരുമിച്ച് പാട്ട് പാടുന്ന എത്രയോ വട്ടം ആവർത്തിച്ച് വരുന്ന ഒരു കാര്യമുണ്ട്. ഇത് പക്ഷെ നമ്മൾ നാട്ടിൽ കാണില്ല. നമ്മൾ നമ്മുടെ റോഡുകളിലോ ഈവൻ പാർക്കുകളിൽ പോയാൽ പോലും രണ്ടുപേരും അങ്ങനെ പാടുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുന്നേയില്ല. അതേസമയം നമ്മുടെ സിനിമകൾ മുഴുവൻ നിറയെ അതാണ്. ഇത് വെസ്റ്റിൽ പോയി കഴിഞ്ഞാലും ഇത് കാണാൻ പറ്റില്ല. അതേസമയം അങ്ങനെ പാടുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ആണും പെണ്ണും ഒരുമിച്ച് പാട്ട് പാടുന്നത്?
അതൊക്കെ കേൾക്കണമെങ്കിൽ അത് നമ്മൾ ഈ കാട്ടിൽ തന്നെ പോകണം. ആദിമ നിവാസികൾ അവർക്കത് സാധ്യമാവും, അവർക്ക് അങ്ങനെ ഒരുമിച്ചിരുന്ന് പാടാൻ പറ്റും. ഇങ്ങനെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള എക്സ്പ്രഷന്റെ ധാരാളം എലിമെന്റ്സിനെ മാറ്റിവെച്ചുകൊണ്ട് അത് സാധ്യമാവാത്ത അവസ്ഥയിൽ ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന അസുഖത്തെ ചികിത്സിക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് നമ്മുടെ സിസ്റ്റം മെയിൻ സ്ട്രീം പോപ്പുലേഷൻ അടക്കം വളർന്നു വന്നിട്ടുള്ളത്. അപ്പം ഇതിനകത്തുള്ള വഴി ഒന്നേ ഉള്ളൂ, തിരിച്ചറിയേണ്ട കാര്യം വി ക്യാൻ നെവർ വോക്ക് എഗൻസ്റ്റ് നേച്ചർ എന്നുള്ളതാണ്. വി ക്യാൻ ഓൺലി വോക്ക് വിത്ത് ഇറ്റ്. പ്രകൃതിയോടൊപ്പം മാത്രമേ എന്ത് സാധ്യമാവുള്ളൂ, അതിന് വിരുദ്ധമായിട്ടൊരു ഒരു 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 പ്രസ്ഥാനം നിലനിൽക്കില്ല എന്നുള്ള തിരിച്ചറിവാണ് കലകൾക്കായാലും ശാസ്ത്രത്തിനായാലും ഉണ്ടാവേണ്ടതായിട്ടുള്ളത് എന്നാണ് ഭഗതിന്റെ വളരെ വിശദമായിട്ടുള്ള ഒരു ചോദ്യത്തിനകത്ത് വളരെ ലളിതമായിട്ടുള്ള ഒരു മറുപടി അതാണ് എനിക്ക് തരാനുള്ളത്. ഓക്കെ, താങ്ക് യു സർ. വീണ്ടും നമുക്ക് കോളേജിൽ തന്നെ നേരിട്ട് സംസാരിക്കാൻ പറ്റുന്ന വിചാരിക്കുന്നു. ഒരു ചോദ്യം കൂടി ഉണ്ട്, അരുൺ എടത്താട്ട് ചോദിച്ചേക്കുന്നു. Can you talk about architecture by insects, especially by bagworm moth insects? And just curiosity, who is that sculptor you said that you met? Okay. അരുണിന്റെ ചോദ്യത്തിന്റെ ആദ്യ ഭാഗത്തിനുള്ള ഉത്തരം, ഇൻസെക്ട്സ് വളരെ മുന്നേ ഗംഭീരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ആർക്കിടെക്ചർ എന്നുള്ളത്. ധാരാളം വീടുണ്ടാക്കുന്ന ധാരാളം ഇൻസെക്ട്സ് ഉണ്ട്. വീടുകൾക്കകത്ത് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ധാരാളം കുളവികളൊക്കെ ഒന്ന് വീടുണ്ടാക്കുന്നുണ്ടാവും. അവര് മണ്ണിനെ എടുത്തിട്ട് മണ്ണിനെ പ്രോസസ് ചെയ്തിട്ട് അതിനെ മോഡിഫൈ ചെയ്തിട്ടാണ് കൂടുണ്ടാക്കുക. വളരെ ഫാസ്റ്റ് ആയിട്ട് അവർ ചെയ്യുന്നത് കാണാൻ പറ്റും. ചതൽപ്പുറ്റുകള് ഒരു ബ്രില്യന്റ് സ്ട്രക്ചേഴ്സ് ആണ്. നമ്മൾ പലപ്പോഴും മണ്ണിന് മുകളിൽ കാണുന്ന ചതൽപ്പുറ്റിന്റെ ഒരു രണ്ടിരട്ടിയെങ്കിലും സ്പേസ് താഴേക്ക് ഉണ്ടാവും. ഏറ്റവും ഗംഭീരമായിട്ട് എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു സ്പേസ് അതാണ്. അതിൻ്റെ ഉള്ളിൽ അവർ കൃഷി ചെയ്യുന്നുണ്ട്, ഫംഗസിനെ കൃഷി ചെയ്യും, അവര് സൈന്യങ്ങളെ നിർമ്മിക്കും, യുദ്ധങ്ങൾ നടക്കാറുണ്ട്. അവര് അവരുടെ ഭക്ഷണം ഉള്ളിൽ തന്നെ അഗ്രികൾച്ചർ എന്ന പ്രോസസ് ഒക്കെ അവർ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അബ്സൊല്യൂട്ട്ലി ടെമ്പറേച്ചർ കൺട്രോൾഡ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും പാമ്പുകളൊക്കെ ഏതെങ്കിലും ചതൽപ്പുറ്റുകൾ ഒഴിവാക്കി പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അത് ഒക്കുപ്പൈ ചെയ്യാനായിട്ട് പാമ്പുകൾ ഓടി എത്തുന്നത്. അത് അത്രയും സുഖകരമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് അതിനകത്തുനിന്ന് ഉള്ളതുകൊണ്ടാണ്. നമ്മൾ നമ്മുടെ എയർ കണ്ടീഷണേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളും സഹിച്ചുകൊണ്ടൊക്കെ തന്നെ ചെയ്യുന്ന കാര്യം ആ ടേമൈറ്റ്സ് ചതിലുകൾ വളരെ വളരെ മുന്നേ തന്നെ മനുഷ്യൻ ഈ ഭൂമിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ധാരാളം തരത്തിലുള്ള വീട് നിർമ്മാണ രീതികൾ മെറ്റീരിയൽസ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. ബാഗ്വേംസ് ഒക്കെ മണ്ണ് മാത്രമല്ല ധാരാളം വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. കൊമ്പ്, മരച്ചില്ലകള് അതെല്ലാം ഉപയോഗിച്ചിട്ട് വീടുണ്ടാക്കുകയും ബാഗ്വേംസിന്റെ ഒരു പ്രത്യേകത അവർ വീട് ഒപ്പം കൊണ്ടുനടക്കുന്നവരാണ്. കൊച്ചിന്റെയൊക്കെ കാര്യം പറഞ്ഞ പോലെ അവർ അവരായിട്ടുണ്ടാക്കുന്ന ഒരു കൂടിനെ അവരൊപ്പം കൊണ്ടുനടക്കുകയും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത് പക്ഷെ സ്വയം നിർമ്മിതമായിട്ട് അല്ല, അവർ ബോധപൂർവ്വം മറ്റ് വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. കൊച്ചിനെ പോലെ സ്വയം ശരീരത്തിന് അല്ലെങ്കിൽ കൊച്ചിനെ പോലെയോ ആമയെ പോലെയോ ഒരു പുറന്തോട് സ്വയം ഉണ്ടായി വരുന്നതല്ല, മറിച്ച് ഇവര് പുറത്തുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു വീടുണ്ടാക്കിയ വീടുമായിട്ട് സഞ്ചരിക്കുന്ന അവസ്ഥകളുണ്ട്. ദാറ്റ് ബൈ ഇറ്റ്സെൽഫ് ഈസ് എ വെരി ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്. എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്തിനകത്ത് നമുക്ക് അതിന്റെ ഓരോ സ്പീഷീസിലേക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ ദാറ്റ് ഈസ് എ പ്രോസസ് വിച്ച് ഈസ് വർത്ത് എക്സ്പ്ലോറിംഗ് ബൈ ബോത്ത് സയന്റിസ്റ്റ് ആൻഡ് ആർട്ടിസ്റ്റ്. അതോടൊപ്പം ഒരു കാര്യം പറയാനുള്ളത് അവരുണ്ടാക്കുന്ന സ്ട്രക്ചേഴ്സ് മാത്രമല്ല അവരുടെ സ്ട്രക്ചർ തന്നെ ഇറ്റ് ഇസ് സംതിങ് വെരി ഇൻട്രസ്റ്റിംഗ്. ഞാൻ ഇൻസെക്ട്സിനാണ് പഠിക്കുന്നത്. ഇൻസെക്ട്സിനെ നമ്മൾ സാധാരണ പറയാം ഏതൊരു ഇൻസെക്ടിനെ എടുത്താലും നമ്മൾ രണ്ട് കാര്യം നോക്കുക, ഒന്ന് ആഭരണങ്ങൾ ഉണ്ടാവും, മറ്റൊന്ന് ആയുധങ്ങൾ ഉണ്ടാവും. ആഭരണങ്ങളാണ് ഇണയെ ആകർഷിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കൾ. അത് ഇപ്പൊ നേരത്തെ കണ്ട ജീവിയുടെ നീളമുള്ള കൊമ്പുകള്, മാനുകളുടെ വലിയ തോതിൽ വളർന്നു വരുന്ന കൊമ്പുകള്, മയിലിന്റെ വലിയ പീലി, ഇതെല്ലാം തന്നെ ആഭരണങ്ങളാണ്, അത് ആകർഷിക്കാൻ വേണ്ടിയുള്ള. മറ്റൊന്ന് ആയുധങ്ങളാണ്, സ്വയം രക്ഷയ്ക്കായിട്ടും മറ്റ് ജീവികളെ ഭക്ഷിക്കാനായിട്ട് ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ സയന്റിസ്റ്റുകൾ അങ്ങനെയാണ് ഈ ജീവികളെ കാണാം, അവരുടെ ആഭരണങ്ങൾ ഏതൊക്കെയാണ്. ആ ആഭരണങ്ങളാണ് അവരുടെ സെക്ഷൽ സെലക്ഷൻ പ്രോസസ്സിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവുക. ആയുധങ്ങളാണ് അവരുടെ, ആയുധങ്ങൾ പലതരത്തിലുണ്ട്. ഫിസിക്കൽ ആയിട്ടുള്ള ആയുധങ്ങളുണ്ട്, കെമിക്കൽ ആയിട്ടുള്ള ആയുധങ്ങളുണ്ട്. ഇപ്പം ഏതെങ്കിലും ജീവി വന്ന് ദേഹത്തിരുന്നു അവിടെ
പൊള്ളയൊന്ന് പോലെയായി അല്ലെങ്കിൽ ചൊറിഞ്ഞു എന്നൊക്കെ പറയുന്നൊക്കെ അവരവരുടെ ആയുധം ഉപയോഗിച്ചതാണ്. അവരുടെ ഡിഫെൻസീവും ഒഫെൻസീവ് ആയിട്ടുള്ള ആയുധങ്ങളുടെ പ്രയോഗത്തിലൂടെ വരുന്ന പ്രശ്നങ്ങളാണ്. ആഭരണങ്ങളാണ് മറ്റൊന്ന്. ഈ രണ്ട് നിലക്കാണ് അവരുടെ ബോഡി സംവിധാനം ചെയ്തിട്ടുള്ളത്. അവരുടെ ബേസിക് ഗ്രോത്ത് റീപ്രൊഡക്ഷൻ സംവിധാനങ്ങളെ സഹായിക്കുന്ന എലിമെന്റ്സ് ആയിട്ട് ആണ് ഈ ഓർണമെന്റ്സിനെയും വെപ്പൻസിനെയും ആ നിലക്കാണ് അവരുടെ ബോഡി തന്നെ സ്ട്രക്ചർ ചെയ്തത്. ദാറ്റ് ബൈ ഇറ്റ്സെൽഫ് ഈസ് എ വെരി ഇൻട്രസ്റ്റിംഗ് ബ്രാഞ്ച് ഇൻ ദ സ്റ്റഡി ഓഫ് എൻറ്റോമോളജി. എനിക്ക് തോന്നുന്നു കുറേയധികം ചോദ്യങ്ങളുണ്ടോ പലർക്കും, പക്ഷേ ഇനിയിപ്പം ഒരു സമയത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട് നമുക്ക്. മാത്രമല്ല സാറിനെ സംബന്ധിച്ച് ഒരു കുറച്ച് തിരക്കുള്ള സമയം കൂടിയാണിത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു തൽക്കാലം ചോദ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ സെഷൻ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു മറുപടി പറഞ്ഞിരിക്കുന്ന സമയം പോകും. ഇപ്പോൾ ഒരു രണ്ടര മണിക്കൂറിലധികമായി. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാവരുടെ അനുവാദത്തോടു കൂടിയിട്ട് ഈ സെഷൻ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. എന്തായാലും സജീവ് സാറിനെ സംബന്ധിച്ച് വളരെ തിരക്കിനിടയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഏറ്റെടുത്തത്. ഒരാഴ്ച കൊണ്ട് അദ്ദേഹം കുറേയധികം ആ റെഫറൻസസ് ഉൾപ്പെടെ അദ്ദേഹം നമ്മളോട് പറയുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ സെഷനൊക്കെ നമുക്ക് സമയം അനുവദിക്കുകയാണെങ്കിൽ ഒരു ഫർദർ സെഷൻ എന്നുള്ള ഇത് വാസ്തവത്തിൽ നേരിട്ടുള്ളൊരു സെഷനായിരുന്നു. നമ്മൾ ഒരു ഈ പാൻഡമിക്കിന് മുമ്പ് തന്നെ ആലോചിച്ചതാണ്, അത് നടന്നില്ല. പ്രത്യേകിച്ചും പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായി. എന്തായാലും ഓൺലൈനായിട്ടാണെങ്കിൽ പോലും നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയത് വലിയ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. നന്ദി പറയുന്നു കോളേജ് ഫൈൻ ആർട്സിൻ്റെ പേരിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അതുപോലെ തന്നെ നമ്മളുടെ സുഹൃത്ത് വലയത്തിലുള്ള കുറേയധികം പേരും ഇത് കണ്ടു. യൂട്യൂബിൽ തന്നെ ഒരു 10-40 പേരോളം ഓൺലൈനായിട്ടുണ്ടായിരുന്നു. എന്തായാലും വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു സെഷനായിരുന്നു. ഡോക്ടർ ടി വി സജീവിന് നന്ദി അറിയിക്കുന്നു. താങ്ക് യു. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ആശംസകൾ. ബൈ. ഓക്കെ.